قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له الحمد لله رب العالمين اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد اللهم أوصل بالمثل ثواب ما قرأناه منا إلى حضرة نبينا وشفينا مصطفى محمد صلى الله عليه وسلم وإلى رعاء آبائه وإخوانه من الأنبياء والمرسلين ثم إلى حضرات أصحاب البريين والأهلين والخندقين والخيبرين سائر الصحابة والقرابة كلهم أجمعين وإلى حضرات جميع أهل الخير والطاعات أجمعين اللهم بحقهم وبجاههم وبمددهم يسر سيرنا وسهل أمورنا وبلغ مقصودنا وقل حوائجنا اللهم اشف أموالنا وأموال والدينا وأموال مولانا وأموال موتانا ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما اللهم بارك في تعلمنا وفي تعليمنا وفي تجاراتنا وفي بيوتنا وفي مجلسنا هذا بركة تامة دائما بحقوق هؤلاء الشرفاء المذكورين ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين صلى الله تعالى وسلم على خلقه سيدنا محمد وعلى آله وصحبه أجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. പരിപാടിയുടെയും മതപ്രസംഗത്തിന്റെയും 6ാമത്തെ ദിവസമാണ്. ഇന്ന് ഇവിടെ ദുആക്കും നസീഹത്തും സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവരായിരുന്നു. നിരന്തരം ഈ ഭാഗത്തുള്ള പരിപാടികളുള്ളത് കൊണ്ട് ഈ അടുത്തെല്ലാം വന്നുപോയത് കൊണ്ടും ബഹുമാനപ്പെട്ടവർക്ക് ആഫിയത്തിന് കുറച്ച് കുറവുള്ളത് കൊണ്ട് വരാൻ സാധിച്ചില്ല എന്ന് അറിയിച്ചിരിക്കുന്നു. ബഹുമാനപ്പെട്ടവർക്ക് ഈ മുസ്ലിം ഉമ്മത്തിന് ദീർഘകാലം നേതൃത്വം നൽകാനും ദീനുൽ ഇസ്ലാമിന് വേണ്ടി ഖിദ്മത്ത് ചെയ്യുവാനും അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് ബഹുമാനപ്പെട്ടവർ അഭാവത്തിൽ ആദ്യമായി ഞാൻ പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഇന്ന് നമുക്ക് നമ്മളോട് എപ്പോഴും ഉണ്ടായിരിക്കുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ നാട്ടിന്റെ അഭിമാനമായ സയ്യിദ് അമീർ തങ്ങൾ വേദിയിലുണ്ട്. അദ്ദേഹത്തിന് അറിയിക്കുന്ന നിലക്കുള്ള എല്ലാ നിലക്കുള്ള സ്വാഗതവും ഞാൻ അറിയുന്നു. പിന്നീട് ഉജ്ജ്വല പ്രഭാഷക ശംസുൽ ഉലമ ദാറുസ്സലാം അക്കാദമി വാലി തയ്യിബ ഇതിന്റെ പ്രിൻസിപ്പാൽ നമ്മുടെ കിന്ന കേന്ദ്ര ജമാ മസ്ജിദിലെ മുൻ ഖതീബുമായ ബഹുമാനപ്പെട്ട കാസിമി ദാരിമി അവർക്കും ഞാൻ ആദരവോടെ സ്വാഗതം അറിയിക്കുന്നു. പിന്നെ നമ്മുടെ എല്ലാ പരിപാടിയും അധ്യക്ഷനായ നമ്മുടെ ജമാഅത്തിന്റെ അധ്യക്ഷനുമായ കെ ജോസഫ് ഹാജി അവർക്കും ഞാൻ സ്വാഗതം അറിയിക്കുന്നു. പിന്നീട് നമ്മുടെ അൽ മദ്രസത്തുൽ ഖുതുബിയായി വളരെയേറെ ഭംഗിയായി നടത്തിക്കൊണ്ടുവരുന്ന സദർ ഉസ്താദ് ഫാറൂഖ് ദാരിമി അവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ വൈസ് പ്രസിഡന്റുമാരായ ഇസ്മാൽ അബ്ദുള്ള അവർക്കും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇവിടെ വന്നെത്തിയ എല്ലാ ഓരോരുത്തർക്കും, എല്ലാ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും, കൂട്ടുസിയാറത്തിന്റെ ഭാരവാഹികൾക്കും, അല വിദ്യാർത്ഥി കമ്മിറ്റിയുടെ ഭാരവാഹികൾക്കും, ജമാഅത്തിന്റെ എല്ലാ ഭാരവാഹികൾക്കും
നാട്ടിന്റെ എല്ലാ സംഘടനയുടെ നേതാക്കന്മാർക്കും കാര്യകർത്താമാർക്കും പത്രകർത്താമാർക്കും മാധ്യമത്തിന്റെ പ്രതിനിധികൾക്കും പോലീസ് അധികാരികൾക്കും എല്ലാവർക്കും ഒറ്റവാക്കി സ്വാഗതം പറഞ്ഞുകൊണ്ട് സ്വാഗതം പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു. ഇന്ന് നമുക്ക് ഇവിടെ ഒരു കാര്യപരിപാടിയും കൊണ്ട് ഒരു കാര്യക്രമം നടത്താനുണ്ട്. 10-11 കൊല്ലത്തോളം നമ്മുടെ ഈ അൽ മദ്രസത്തുൽ ഖുത്ബിയായിൽ സദറുസ്താദായും അല്ലാതെയും സേവനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട ഉമറുൽ ഫാറൂഖ് ദാരിമി അവറുകൾ ഈ അടുത്ത് ടാലന്റ് മിഷൻ ഫൗണ്ടേഷൻ അവറുകൾ നടത്തിയ മാതിരി അധ്യാപക എന്ന നിലയിൽ അവർ സെലക്ട് ആയിട്ട് മാതിരി അധ്യാപക എന്ന ബിരുദ അദ്ദേഹത്തിന്റെ ദക്ഷിണ കന്നഡ ജില്ലയിൽ ലഭിച്ചിരിക്കുന്നു. കൂടാതെ തുടർച്ചയായിട്ട് നമ്മൾ അൽ മദ്രസത്തുൽ ഖുത്ബിയയുടെ വിദ്യാർത്ഥി ഫെസ്റ്റിന് ഒന്നാം സ്ഥാനം നേടിയെടുക്കുന്നതിന് ബഹുമാനപ്പെട്ട സദറുസ്താദിന്റെയും സഹാധ്യാപകരുടെയും അവിശ്രാന്ത പരിശ്രമം അതിൽ കൂടി ഉണ്ട്. അതല്ലാണ്ട് സ്റ്റേറ്റിൽ തന്നെ നമ്മുടെ ഒരു കുട്ടി കൂടുതൽ മാർക്ക് എടുത്ത് 10ാം ക്ലാസ്സിൽ കഴിഞ്ഞ പ്രാവശ്യം പാസ്സായിട്ടുമുണ്ട്. ഇതെല്ലാം നമ്മുടെ ഉസ്താദ്മാരെ അവരുടെ അവരുടെ പരിശ്രമം അത് നമ്മൾ ശ്ലാഘിക്കേണ്ടതാണ്. അതിനൊരു പുരസ്കാരം നമുക്ക് കൊടുക്കേണ്ടത് നമ്മളുടെ കടമയാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖ് ദാരിമി അവറുകളെ അദ്ദേഹം നമ്മുടെ ഈ നാട്ടിന്റെ അടുത്തുള്ള കൊണജ അടുത്തുള്ള ഗ്രാമച്ചാവടിയുടെ ഹുസൈൻ എന്നവരുടെ മകനാണ്. ചെറുപ്രായമാണ്. വളരെ ചെറുപ്രായത്തിൽ തന്നെ ഇവിടെ വന്ന് നമ്മുടെ അൽ മദ്രസത്തുൽ ഖുത്ബിയയിൽ ചേർന്ന് ഇതുവരെ നല്ല 10-11 കൊല്ലോളം ഒരാൾ ഒരു നാട്ടിൽ നിൽക്കുക എന്നുള്ളത് തന്നെ അതൊരു വലിയ ഒരു ബഹുമാനവും ആഗ്രഹമുള്ള ഒരു കാര്യമാണ്. അതിന് അല്ലാഹു അദ്ദേഹത്തിന് തൗഫീഖ് ചെയ്തു. ഇനിയും കുറെ കാലം നമ്മുടെ ഈ മദ്രസയിൽ നല്ല നിലക്ക് മറ്റുള്ള സഹാധ്യാപകന്മാരെ നിയന്ത്രിച്ചുകൊണ്ടും കുട്ടികളെയും നിയന്ത്രിച്ചുകൊണ്ട് നല്ല നിലക്കുള്ള ദീനി വിദ്യാഭ്യാസം നേടുവാൻ അദ്ദേഹത്തിന് അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം അദ്ദേഹത്തിന്റെ ഒരു കിറു കാണിക്ക നമ്മുടെ അൽ മദ്രസത്തുൽ ഖുത്ബിയയിൽ പുറത്തു പോയ ഖുത്ബിയ അലവിദ്യാർത്ഥി കമ്മിറ്റിയുടെ വകയിൽ ഒരു മുമണ്ടും ഒരു സാല പതിപ്പിച്ചിട്ടും അദ്ദേഹത്തിന് ആദരവ് പരിപാടി നടത്തുന്നുണ്ടോ. ഈ ആദരവ് പരിപാടി നടത്താൻ വേണ്ടി അദ്ദേഹത്തിന് സാൽവദിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട നമ്മുടെ സയ്യിദ് അമീർ തങ്ങളും അദ്ദേഹത്തിന് ആ കാര്യം നിറവേറ്റണമെന്നും മൊമെന്റും ഒരു ബഹുമാനം നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അവറുകൾ നൽകി അത് സഹകരിക്കണമെന്നും അത് ഏറ്റുവാങ്ങാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖ് ദാരിമി അവരെയും ഞാൻ ആദ്യമായി ക്ഷണിച്ചുകൊള്ളുന്നു. ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. നൽകിയ തങ്ങൾക്കും അധ്യക്ഷനവർക്കും ഏറ്റുവാങ്ങിയ ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖ് ദാരിമി അവർക്കും നന്ദി. ഈ കാര്യക്രമം നടത്തിക്കൊണ്ടുവന്ന അലവിദ്യാർത്ഥി കമ്മിറ്റിന്റെ എല്ലാ ഭാരവാഹികൾക്കും നന്ദി. ഇന്ന് നമ്മോട് പ്രസംഗിക്കുന്നത് ബഹുമാനപ്പെട്ട കാസിം ദാരിമി ഉസ്താദ് അവറുകളാണ്. ശാശ്വത ജീവനക്ക് തന്നു ബലിയർപ്പിച്ചോറു എന്ന വിഷയത്തെ പറ്റി ബഹുമാനപ്പെട്ട സവിസ്താരമായി നമ്മോട് സംസാരിക്കുന്ന ബഹുമാനപ്പെട്ട രാജവരോട് ഞാൻ ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും. ومن سيئات أعمالنا من يهد الله فلا مضل له ومن يضلله فلا هادي له ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن سيدنا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. بسم الله العظيم القدرة والشان شديد البطش والبرهان حافظ الدين والقرآن. بسم الله ما شاء الله كان وما لم يسع لم يكن لا حول ولا قوة إلا بالله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله اشترى من المؤمنين أنفسهم وأموالهم بأن لهم الجنة يقاتلون في سبيل الله فيقتلون ويقتلون وعدا عليه حقا بالتوراة والإنجيل والقرآن ومن أوفى بعهده من الله فاستبشروا ببيعكم الذي بايعتم به ذلك هو الفوز العظيم. صدق الله مولانا العظيم. إن الله إذا أحب قوما ابتلاهم فمن رضي فله الرضا ومن سخط فله السخط. صدق رسول الله. يا سيدي يا رسول الله خذ بيدي ما لي سواك ولا ألوي على أحدي فأنت نور الهدى في كل كائنتي وأنت سر الندى يا خير معتمدي كل شفيع إلى رحمن من زللي فمن علي بما لا كان في خلدي. മഹത്തായ ഈ വേദിയിൽ അധ്യക്ഷസ്ഥാനം അലങ്കരിക്കുന്ന ജമാഅത്തിലെ കരുത്തനായ പ്രസിഡന്റ് ബഹുമാനനായ ഹുസൈൻ ഹാജി അവറുകൾ, നമ്മുടെ നാടിന്റെ അഭിമാനവും നമ്മുടെ ആത്മീയ നേതൃത്വവുമായ സംസുല്ലമ ദാറുസ്സലാം അക്കാദമിയുടെ വാദിത്തേബയുടെ കരുത്തനായ പ്രസിഡന്റ് സയ്യിദ് തങ്ങൾ അവറുകൾ, നമ്മുടെ കുത്തുബിയ മദ്രസയുടെ സദർ സാദും എൻ്റെ ആത്മീയ സുഹൃത്തും സഹപ്രവർത്തകനും പണ്ഡിതനുമായ ഫാറൂഖ് ദാരി ഉസ്താദ് അവറുകൾ, മഹത്തായ വേദിയിൽ സന്നിധരായ ഉറൂസ് കമ്മിറ്റി പ്രസിഡന്റ്, സെക്രട്ടറി, ജമാഅത്ത് കമ്മിറ്റിയിലെ കരുത്തരായ സെക്രട്ടറി, വൈസ് പ്രസിഡന്റുമാർ, കമ്മിറ്റി ഭാരവാഹികൾ, എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദന്മാർ, നാട്ടുകാർ, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സദസ്സ് നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. അല്ലാഹു പൊരുത്തപ്പെട്ട
അവന്റെ അടുക്കൽ പ്രതിഫലം ലഭിക്കുന്ന നല്ല വിഷയങ്ങൾ ചർച്ച ചെയ്യുവാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവരുടെ മദദ് അല്ലാഹു നമുക്കും നമ്മുടെ കുടുംബത്തിനും തന്ന് അനുഗ്രഹിക്കട്ടെ. എല്ലാ വർഷങ്ങളിലും നമ്മുടെ ഈ പള്ളിയുടെ പരിസരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ വലിയുല്ലാഹി ഹുസൈൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹു മഹാനവരുടെ നാമധേയത്തിൽ നമ്മുടെ ഈ പള്ളിയുടെ പരിസരങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്നവർ കൂടി സ്മരിക്കുന്ന രീതിയിൽ കൂട്ടു സിയാറത്ത് എന്ന പേരിൽ വർഷങ്ങളായി നാം നടത്തി വരികയാണ്. മനസ്സിൽ നിറഞ്ഞു കിടക്കുന്ന മർഹൂം ഖുത്ബ് തങ്ങളുടെ പ്രിയപ്പെട്ട പുത്രൻ ഇബ്നു ഖുത്ബി നവ്വറല്ലാഹു മർക്കദഹു അല്ലാഹു അവിടുത്തെ ദറജകൾ ഉയർത്തി കൊടുക്കട്ടെ. അത്തരം മഹത്തുക്കളാൽ പാദസ്പർശമേറ്റിയ ഒരു പുണ്യമണ്ണാണ് നമ്മുടെ ഈ മണ്ണ്. മണ്ണിനിക്ക് പ്രത്യേകതയുണ്ട്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനത്തെ മണ്ണിനിക്ക് വലിയ പ്രത്യേകതയുണ്ട്. എല്ലാ മണ്ണുകളും ഒരുപോലെയല്ല. ചില മണ്ണുകൾക്ക് ചില പ്രത്യേകതയുണ്ട്. മഹാനായ ഹുസൈൻ മുസ്ലിയാർ ഇവിടെ കിടക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, ഹുസൈൻ മുസ്ലിയാരെ സൃഷ്ടിക്കാൻ വേണ്ടി അല്ലാഹു തെരഞ്ഞെടുത്ത മണ്ണ് കിന്നിയുടെ മണ്ണായിരുന്നു. ഇദാ മാ ഹിമാമുൽ മർഇ കാന ഫീ ബൽദത്തിൻ ദഅതുഹു ഇലൈഹി ഹാജത്തുൻ ഫയതി. ഒരു മനുഷ്യനെ സൃഷ്ടിക്കാൻ തെരഞ്ഞെടുത്ത മണൽത്തരി എവിടെയാണോ അവിടെ ആ മനുഷ്യനിക്ക് ഖബർ കുഴിക്കപ്പെടും. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ടിരിക്കുന്ന ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്ന യാഥാർത്ഥ്യം. മദീനത്തെ മണ്ണിൽ ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹു വാഹനപ്പുറത്ത് യാത്ര ചെയ്തില്ല, ചെരുപ്പിട്ട് നടന്നില്ല. ചെരുപ്പിട്ട് നടക്കാത്തത് ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ മാത്രമല്ല, ഈ അടുത്ത് നമ്മിൽ നിന്ന് മരിച്ചുപോയ മഹാനായ ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ് അല്ലാഹു അവരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. ആ മഹാനുഭാവൻ മദീനത്തെ മണ്ണിൽ ചെരുപ്പ് ധരിച്ച് നടന്നിട്ടില്ല എന്ന് പറയുമ്പോൾ നാം ചിന്തിക്കേണ്ടതാണ്. എന്തുകൊണ്ടെന്നാൽ ആ മണ്ണ് പവിത്രമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഈ മണ്ണും പവിത്രമായ മണ്ണാണ്. ഈ മണ്ണിന്റെ ആ പവിത്രത മനസ്സിലാക്കുവാനും അതനുസരിച്ചും കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കണം എന്നതാണ് നാം ചിന്തിക്കേണ്ടത്. ഞാൻ എന്റെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ശാശ്വതമായ ജീവിതത്തിന് നശ്വരമായ ജീവിതത്തെ സമർപ്പിച്ചവർ. ശാശ്വതമായ ജീവിതം ഏതാ? ദുനിയാവിലൊരിക്കലും ശാശ്വതമായ ജീവിതമില്ല. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു താബി പ്രമുഖനായ മഹാനവർ ചോദിച്ചു, മാദാന തവഖഹു ബിഹാദിഹി ദുനിയ ഖദ് സുമ്മ റസൂലുള്ളാഹ് വസുമ്മ അബൂബക്കർ റളിയല്ലാഹു അൻഹു. ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹുവിന്റെ വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. മാദാന തവഖഹു ബിഹാദിഹി ദുനിയ, നിസാരമായ മോശമായ വഞ്ചകയായ ഈ ദുനിയാവിൽ നീ എന്ത് കൊതിക്കാൻ, എന്താഗ്രഹിക്കാൻ? നിനക്കറിയുമോ ഈ ഭൂമിയാണല്ലോ, ഈ ഭൂമിയെയും സകല ചരാചരങ്ങളെയും സൃഷ്ടിക്കാൻ കാരണഭൂതരായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹ്
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിഷം കൊടുത്തു. ഈ ദുനിയാവ് പ്രവാചകർക്ക് വിഷം കൊടുത്തു. ഈ ദുനിയാവിന്റെ വഞ്ചകിയായ ഒരു പെണ്ണ് പ്രവാചകർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആട്ടിന്റെ പുറകിൽ വിഷം കലർത്തിക്കൊണ്ട് കൊടുത്ത ചരിത്രമാണ് മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു സ്മരിക്കുന്നു. അവിടെ നിൽക്കുന്നില്ല, ദുനിയാവിന്റെ വഞ്ചന അവിടെ നിൽക്കുന്നില്ല. വസുമ്മ അബൂബക്കർ അർഹമു ഉമ്മത്തി ബി ഉമ്മത്തി എന്ന പ്രവാചകർ വിശേഷിപ്പിക്കപ്പെട്ട അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നദ്ധ സഹചാരിയായ ഞാനെങ്ങാനും ഒരു ഖലീലിനെ തിരഞ്ഞെടുക്കുമെങ്കിൽ അത് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ ഞാൻ തിരഞ്ഞെടുക്കുമെന്ന് പറഞ്ഞ പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് അവ്വലമൻ ആമന ബി അബൂബക്കർ അവ്വലമൻ സദ്ദഖനി അബൂബക്കർ, എന്നെ കൊണ്ട് ആദ്യമായി വിശ്വസിച്ചത് സിദ്ദീഖാണെന്നും എന്നെ എല്ലാവരും കള്ളനെന്ന് വിളിക്കുമ്പോൾ, എന്നെല്ലാവരും ആട്ടിയോടിക്കുമ്പോൾ, ഭ്രാന്തനെന്ന് വിളിച്ചെന്നെ ആട്ടിയോടിക്കുന്ന സമയത്ത് അല്ല, അല്ലാഹുവിന്റെ ദൂതനാണ്, ഞാൻ അംഗീകരിക്കുമെന്ന് ധൈര്യത്തോടെ മുന്നോട്ട് കടന്നു വന്നുകൊണ്ട് എന്നെ സ്വീകരിച്ച സിദ്ദീഖ് റളിയല്ലാഹു തആല, ആ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെയും വിട്ടില്ല. സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഹാരിസ് ഇബ്നു ഖൽദത്ത് റളിയല്ലാഹു അൻഹു അവിടത്തേക്ക് ഹദിയയായി ലഭിച്ച സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നു കൊടുത്തതായ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഹാരിസ് ഇബ്നു ഖൽദത്ത് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, സിദ്ദീഖ് എന്നവരെ, ഈ ഭക്ഷണത്തിൽ വിഷമുണ്ട് കേട്ടോ. ഇന്നലെ ഫീഹാ സുമ്മസന, ഒരു കൊല്ലം കൊണ്ട് ഫലം പ്രത്യക്ഷപ്പെടുന്ന വിഷമാണ് ഈ ഭക്ഷണത്തിൽ കലർത്തിരിക്കുന്നത്. ഞാനും നിങ്ങളും ഒരൊറ്റ ദിവസം മരിച്ചു പോകും. ഈ വിഷം കലർത്തപ്പെട്ടതായ ഭക്ഷണമാണ് ഞാനും നിങ്ങളും കഴിച്ചിരിക്കുന്നത്. പറഞ്ഞിട്ടെന്താ കാര്യം? ഭക്ഷണം കഴിച്ചതിന്റെ ശേഷമാണ് മഹാനായ ഹാരിസ് ഇബ്നു ഖൽദത്ത് റളിയല്ലാഹു അൻഹുവിനിക്ക് ആ ഭക്ഷണത്തിൽ വിഷം കലർത്തിരിക്കുന്നുള്ള വിവരം ലഭിക്കുന്നതും കഴിച്ചു കഴിഞ്ഞതിന്റെ ശേഷമാണ് അവർ രണ്ടുപേരെ മനസ്സിലാക്കുന്നതും. ഒരു വർഷം പൂർത്തിയായപ്പോൾ രണ്ടുപേരും ഒരേ ദിവസത്തിൽ മരിച്ചുപോയി എന്ന് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മരണത്തെ കുറിച്ചുകൊണ്ട് ചില പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ്. അതാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ചോദ്യം ഉന്നയിക്കുന്നത്. സിദ്ദീഖ് എന്നവർക്ക് വിഷം കൊടുത്ത ദുനിയാവ്, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിഷം കൊടുത്ത ദുനിയാവ്, ഈ ദുനിയാവിൽ നീ എന്ത് പ്രതീക്ഷിക്കാൻ? ലൈസത്തി ദുനിയാ ബിമസ്കനി റാഹ വലകിൻ മദ്ദുനിയാ കമൻസിനി സാ വഫീഹാ خير التجارة ويسيان أمر الله شر البلاد. അറിയണേ മനുഷ്യ, ഈ ദുനിയാവിൽ നിനക്ക് ശാശ്വതമായ ജീവിതം തരില്ല. ഇത് നശ്വരമാണ്. ഇന്നല്ലെങ്കിൽ നാളെ അസ്തമിച്ചു പോകുന്നതാണ്. ഇത് റാഹത്തെടുക്കാനുള്ള സ്ഥലമല്ല, ഇത് സന്തോഷിക്കാനുള്ളതല്ല, ഇത് ആഹ്ലാദിക്കാനുള്ളതല്ല. വലാകിന്ന മദ്ദുനിയാ കമൻസിനി സാ, എപ്പോഴാണ് ഇത് അവസാനിക്കുന്നറിയില്ല. കഴിഞ്ഞ വർഷം കൂട്ടുസിയാറത്തിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നവർ എത്ര പേരാണ് ഇന്ന് ആരുടെ മുന്നിൽ കുടിച്ചിട്ടപ്പെട്ടാണ് നാം അവരുടെ മുന്നിൽ ഇരിക്കുന്നത്? മുഅ്മിനീങ്ങളെ, അല്ലാഹുവേ അവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ, അവരെ ഖബറുകളെ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. എത്ര പേരെയാണ് നമുക്ക് കൊടുക്കാൻ കഴിയുന്നത്? ഈ സദസ്സിലേക്ക് കടന്നു വരുമ്പോൾ എത്ര മുഖങ്ങളാണ് നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരുന്നത്? അവർക്ക് എവിടെ പോയി? അവർക്ക് അല്ലാഹു നിശ്ചയിക്കപ്പെട്ട സമയമെത്തിയപ്പോൾ അടുത്ത കുട്ടുസിയാറത്ത് വരുന്ന സമയത്ത് ഇരിക്കുന്നവരിലും പറയുന്ന നമ്മളിലും എത്ര പേരുണ്ടാകുമെന്ന് ആർക്കാണ് പറയാൻ സാധിക്കുക? അതുകൊണ്ട് ദുനിയാവിന്റെ ജീവിതം, ദുനിയാവിന്റെ ആഹ്ലാദങ്ങൾ, ദുനിയാവിന്റെ സന്തോഷങ്ങൾ അതൊന്നും ശാശ്വതമല്ല. വലാകിന്ന മദ്ദുനിയാ കമൻസിനി സാ, അത് സെക്കൻഡ് കൊണ്ട് അവസാനിച്ചു പോകുന്നതാണ്. ഈ ദുനിയാവിൽ ചെയ്യേണ്ടത് അല്ലാഹുവിന്റെ തഖ്വയാണ്. അതാ
അതാണ് ഖൈറു തിജാറ, ഏറ്റവും ലാഭകരമായിരിക്കുന്ന കച്ചവടം അതാണ്. അല്ലാഹുവിനെ പേടിച്ച് ജീവിക്കലാണ്, പടച്ചവന് വേണ്ടി എല്ലാം സമർപ്പിക്കലാണ്. എല്ലാം അവർ സമർപ്പിക്കുകയാണ്, എല്ലാം അവർ കൈവഴിയുകയാണ്. എല്ലാം ഒഴിഞ്ഞുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്ക രാജ്യം വിട്ടുകൊണ്ട് മദീനയിലേക്ക് യാത്ര പോകുമ്പോൾ എന്തിനാണ് ആ യാത്ര? അത് പിക്നിക്കിലേക്കുള്ള യാത്രയായിരുന്നില്ലല്ലോ, ആഹ്ലാദത്തിന് വേണ്ടിയുള്ള യാത്രയായിരുന്നില്ലല്ലോ, നാട് കാണാൻ വേണ്ടിയുള്ള യാത്രയായിരുന്നില്ലല്ലോ, കച്ചവടത്തിന് വേണ്ടിയുള്ളതോ തൊഴിൽ മേടിച്ചു വേണ്ടിയുള്ളതോ യാത്രയായിരുന്നില്ലല്ലോ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ തൗഹീദിന്റെ സന്ദേശം മക്ക രാജ്യത്ത് അത് ജനങ്ങളുടെ മുമ്പിൽ പറയാൻ തടസ്സം വന്നപ്പോൾ ആട്ടിയോടിക്കപ്പെട്ട സ്ഥിതിയിലാണല്ലോ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും തന്നെ കൊണ്ട് വിശ്വസിച്ചതായ മുഅ്മിനീങ്ങൾ മദീനയിലേക്ക് യാത്ര പോകുന്നത്. ആ പോകുന്ന സമയത്തെല്ലാം കൈയൊഴിയുകയാണ്, എല്ലാം കൈയൊഴിഞ്ഞുകൊണ്ട് പിന്നെ റസൂലുള്ളാഹി മദീനയിലേക്ക് യാത്ര പോകുമ്പോൾ കയ്യിലൊന്നുമില്ലാതെ കൈത്തപ്പന തോട്ടങ്ങളൊക്കെ ഒഴിവാക്കി കുടുംബങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് അവർ യാത്ര പോയി. അങ്ങനെയാണ് ശാശ്വതമായ ജീവിതത്തിന് വേണ്ടിയാണ്. അവർക്കറിയാം ഈ ദുനിയാവ് നശ്വരമാണ്, ശാശ്വതമായ ജീവിതമാണ് അവർ കുറിച്ചത്. മുഅ്മിനീങ്ങളെ അവർ ദുനിയാവിന് വില കൽപ്പിച്ചവരല്ല, ഈ ദുനിയാവിന് അവർ നശ്വരമാണെന്ന് മനസ്സിലാക്കിയവരാണ്. ഈ ദുനിയാവ് വഞ്ചനയാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണല്ലോ അവർക്ക് അല്ലാഹുവിലേക്ക് മടങ്ങുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്കുക. ഞാൻ ചില ചരിത്രങ്ങൾ നമ്മൾ വെക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്തിനാണ് ചരിത്രത്തോടുകൂടി നമുക്ക് ചിലപ്പോൾ ചില പാഠങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുമല്ലോ. അതുകൊണ്ടാണ് അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ നിറയെ കാണുന്നത് കരിഞ്ഞുപോയവരുടെ ചരിത്രങ്ങളാണ്. അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ പരിശുദ്ധ ഖുർആനിന്റെ ഓരോ സൂറത്തുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് കരിഞ്ഞുപോയവരുടെ ചരിത്രങ്ങളാണ്. വസ്സമാഇ ദാത്തിൽ ബുറൂജ് വല്ലൗമിൽ മൗഹൂദ് വശാഹിദിൻ വമശൂദ് ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദ് അന്നാർ ദാത്തിൽ വഖൂദ് ഇദ്ഹും അലൈഹാ ഖൂദ് വഹും അലാ മാ യഫ്അലൂന ബിൽ മുഅ്മിനീന ശുഹൂദ് വമാ നഖമൂ മിൻഹും ഇല്ലാ അൻ യുഅ്മിനൂ ബില്ലാഹിൽ അസീസിൽ ഹമീദ്. നക്ഷത്രങ്ങൾ കൊണ്ട് നിറക്കപ്പെട്ടതായ ആകാശത്ത് തന്നെയാണ് സത്യമെന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു വിശദീകരിക്കാൻ വേണ്ടി പോകുന്ന കഥ എന്താണ്? ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദ് അന്നാരി ദാത്തിൽ വഖൂദ്. ഭൂമിയിൽ വലിയ കിണർ കുഴിക്കുന്നു, ആ കിണർ കുഴിച്ചുകൊണ്ട് ആ കിണറിന്റെ അടിഭാഗത്തിൽ കൂടി തീകളും ആ കിണറിന്റെ മേൽഭാഗത്തിൽ കൂടി തീയിട്ടുമുണ്ട് ആ കിണറിലേക്ക് വിശ്വാസികളെ കൊണ്ട് വലിച്ചെറിയപ്പെടുന്നു. എന്തിനാണ് അവരെന്ത് തെറ്റ് ചെയ്തോ? എന്ത് തെറ്റിന്റെ പേരിലാണ് അവരങ്ങനെ ശിക്ഷിക്കപ്പെടുന്നത്? കുഴി കുഴിച്ചുകൊണ്ട് കുഴിയുടെ അടിഭാഗത്തും തീകളാണ്, കുഴിയുടെ മേൽഭാഗത്തും തീകളാണ്. അതിന്റെ മധ്യത്തിലിട്ടുകൊണ്ട് മനുഷ്യനത വെന്ത് ഉരുകി ഉരുകി ഉരുകിക്കൊണ്ട് ഈ ലോകത്തുള്ള വിട പറഞ്ഞു പോകുന്നത് വിശ്വാസികളാണ്. എന്താണ് അവർ ചെയ്തത്? അല്ലാഹു തന്നെ പറയുന്നു വമാ നഖമൂ മിൻഹും ഇല്ലാ അൻ യുഅ്മിനൂ. അവർ ചെയ്ത പാപം അല്ലാഹുവിനെ കൊണ്ട് വിശ്വസിച്ചു എന്നല്ലാതെ റബ്ബിലേക്ക് വിശ്വാസം സമർപ്പിച്ചു എന്നല്ലാതെ വേറെ ഒരു പാപങ്ങൾ അവർ ചെയ്തിട്ടില്ല. ആരാണവർ? മഹാനായ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു തന്റെ റിയാദിൽ ഈ സംഭവം കൊണ്ടുവരുന്നുണ്ട്. ഇമാം സാബിർ റളിയല്ലാഹു തആല അൻഹു തന്റെ തഫ്സീറിലും ഈ സംഭവം കൊണ്ടുവരുന്നുണ്ട്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിന് ഒരു കഥ പറഞ്ഞു കൊടുത്തല്ലോ. ഒരുപാട് തവണ നിങ്ങൾ കേട്ടതായിരിക്കാം. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കാന ഫീമൻ കാന ഖബലുക്കും, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ സമുദായത്തിൽ രാജാവുണ്ടായിരുന്നു. ആ രാജാവിനെ തന്നെ പ്രായമായി വരുന്ന സമയത്ത് രാജാവിനോട് പലരും ആവശ്യപ്പെട്ടു, നിങ്ങളെങ്ങാനും ലോകത്തോട് വിട പറഞ്ഞു പോയാൽ ഈ നേതൃത്വം ഏറ്റെടുക്കാൻ ഒരാൾ ആവശ്യമുണ്ടല്ലോ, അതുകൊണ്ട് എന്ത് വേണം? അതുകൊണ്ട് നിങ്ങളിതാ ഒരു കുട്ടിയെ ഇതിലേക്ക് പഠനത്തിന് വേണ്ടി വിടണമെന്ന് പറഞ്ഞേക്കുന്നു. ചരിത്രം വിശാലമാണ്.
വിവരമാണ് ഞാൻ ചുരുക്കം നിങ്ങൾ ഓർമ്മപ്പെടുത്തട്ടെ. അങ്ങനെ ഒരു കുട്ടിയേതാ സിഹ്ർ പഠിക്കാൻ വേണ്ടി, മാരവിദ്യ പഠിക്കാൻ വേണ്ടി, മാരകവിദ്യ പഠിക്കാൻ വേണ്ടി സാഹിറിന്റെ അടുത്തേക്ക് പറഞ്ഞേക്കുന്നു. അങ്ങനെ ആ കുട്ടിയേതാ പഠിക്കാൻ വേണ്ടി ദിവസവും പോകുന്നു. പോകുന്ന വഴി മധ്യേ അല്ലാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനെ കാണാനിടയാകുന്നു. അഹ്ലു കിതാബ് കൊണ്ട് വിശ്വസിക്കപ്പെട്ട ആള്, അല്ലാഹു ഏകനാണെന്ന് വിശ്വസിച്ചൊരു മനുഷ്യനെ കണ്ടുമുട്ടുന്നു. കുട്ടിയാണല്ലോ, എന്താണ് അദ്ദേഹത്തിന്റെ കൂടെയുള്ളതെന്ന് പഠിക്കാൻ വേണ്ടി പോകുന്നു. അല്പസമയം കൂടെ ഇരുന്നപ്പോൾ കുട്ടിക്ക് ആ മനുഷ്യനെ വല്ലാത്ത ഇഷ്ടപ്പെടുകയാണ്. ആ മനുഷ്യന്റെ വാക്കുകളും പ്രവർത്തനങ്ങളും സ്വഭാവങ്ങളും ഇഷ്ടപ്പെടുന്നു. അങ്ങനെ എല്ലാ ദിവസങ്ങളും സിഹ്ർ പഠിക്കാൻ വേണ്ടി പോകുന്ന, രാജാവിന്റെ നിർദ്ദേശപ്രകാരം പഠനത്തിന് വേണ്ടി പോകുന്ന ആ വിദ്യാർത്ഥി എന്നും ഈ മനുഷ്യന്റെ അടുക്കൽ ഇരുന്ന് കൊണ്ട് പോകൽ പതിവായിരുന്നു. അങ്ങനെ സാഹിറിന്റെ അടുത്തെത്തിയപ്പോൾ അവിടത്തേക്ക് താമസിച്ചതിന്റെ പേരിൽ അവിടെ നിന്ന് സകാരങ്ങൾ ലഭിക്കുന്നു. വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ താമസിച്ചതിന് വേണ്ടി വീട്ടിൽ നിന്നും സകാരം വരുന്നു. ആ സമയത്ത് ഈ നല്ല മനുഷ്യനോട് ആ വിദ്യാർത്ഥി പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ഉസ്താദ് എന്നവരെ, എനിക്ക് വല്ലാത്ത പ്രയാസമുണ്ട്. ഇനി നിങ്ങളുടെ അടുക്കലേക്ക് വരാൻ എനിക്ക് കഴിയില്ല. കാരണം ഞാൻ വീട്ടിലേക്ക് സമയം കാത്തതിന്റെ പേരിൽ എന്റെ വീട്ടുകാരനോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഞാനതുപോലെ സാഹിറിന്റെ അടുത്ത് പോകുമ്പോൾ താമസിച്ചാൽ അവിടെയും ഞാൻ സകാരങ്ങൾ കേൾക്കേണ്ടി വരുന്നുണ്ട്. ആ സമയത്ത് ആ മനുഷ്യൻ പറഞ്ഞു കൊടുത്തു, നീ പറയുക, വീട്ടുകാർ ചോദിച്ചാൽ സാഹിർ എന്നെ തടഞ്ഞു എന്നും, സാഹിർ ചോദിച്ചാൽ വീട്ടിൽ നിന്ന് വരുമ്പോൾ എട്ട എന്ന് പറയണമെന്ന് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ ആ വിദ്യാർത്ഥി ഞാൻ ചുരുക്കട്ടെ, ഒരു ദിവസം അതാ സിഹ്ർ പഠിക്കാൻ വേണ്ടി പോകുന്ന വഴി മധ്യേ വലിയ ഒരു മൃഗത്തെ കാണാൻ സാധിച്ചു എന്നും, ആ മൃഗം ഒരു മനുഷ്യനെയും അങ്ങോട്ട് വിട്ടുകിടക്കാൻ സമ്മതിക്കുന്നില്ല. ആ സമയത്ത് കുട്ടി അവിടെ വെച്ച് തീരുമാനിക്കുകയാണ്, അല്ലോ ഈ ദിവസത്തിൽ ഞാൻ മനസ്സിലാകും ആരാണ് നല്ല മനുഷ്യനെന്ന് എനിക്ക് ഈ ദിവസത്തിൽ മനസ്സിലാക്കാൻ കഴിയും. സാഹിറാണോ റാഹിബാണോ നല്ലവനെന്ന് ഞാൻ ഈ ദിവസത്തിൽ മനസ്സിലാക്കുമെന്ന് തീരുമാനിച്ചുകൊണ്ട് ആ കുട്ടിയതാ റാഹിബിന്റെ റബ്ബിനെ വിളിച്ചുകൊണ്ട് ഒരു കല്ലെടുത്തെറിയുന്നു. പഠിച്ചവനെ, നിനക്ക് റാഹിബ് ഇഷ്ടമാണെങ്കിൽ ഈ വഴിയിൽ കൂടി സഞ്ചരിക്കുന്നവർ ആക്രമിക്കുന്ന മൃഗത്തിനെ, ആ മൃഗത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് കല്ലെറിയുന്നു. കുതിരത്തില്ല, അല്ലാഹുവിന്റെ കുതിരത്ത് കൊണ്ട് ആ മൃഗം മാറി നിൽക്കുകയാണ്. ആ സമയത്ത് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുന്നുണ്ട്, ആർക്കും പ്രയാസമാകുന്നില്ല. അപ്പോഴാണ് ആ കുട്ടി മനസ്സിലാക്കുന്നത്, അല്ലാഹു ഇഷ്ടപ്പെട്ടത് സാഹിറിനെയല്ല റാഹിബിനെയാണ് ഇഷ്ടപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വന്ന് ചുരുക്കട്ടെ, ഞാൻ പരിശുദ്ധ ഇസ്ലാം മതത്തിലേക്ക് കടന്നു വരുന്നു. ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊണ്ട് ഏകദൈവ വിശ്വാസം സമർപ്പിക്കുന്ന ആ വിദ്യാർത്ഥി അങ്ങനെ ഇരിക്കെ ആ കുട്ടിക്ക് അല്ലാഹു വലിയ കഴിവുകൾ കൊടുക്കുന്നുണ്ട്. എല്ലാ കഴിവുകളും അല്ലാഹു കൊടുത്തു. പിറവിലുള്ളതായ കുരുടുകൾ മാറ്റാൻ, വെള്ളപ്പാട് രോഗങ്ങൾ മാറ്റാൻ, ഇങ്ങനെ ഒരുപാട് കഴിവുകൾ അല്ലാഹു തആല കൊടുക്കുന്നു. അങ്ങനെ നാട്ടിൽ ഒരുപാട് വ്യക്തിത്വങ്ങൾക്ക് ആ കഴിവനുസരിച്ചുകൊണ്ട് ഒരുപാട് രോഗങ്ങളെ ശിഫയാക്കി കൊടുക്കുന്നു. വിവരം അതാ രാജാവിന്റെ മന്ത്രിക്കെത്തുന്നു. രാജാവിന്റെ മന്ത്രിയും വന്നും കൊണ്ട് ആ കുട്ടിയെ സമീപിക്കുന്നു. കുട്ടിയോട് തന്റെ കാര്യം പറയുന്നു. രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്തവനാണ് ഞാൻ, എന്റെ കണ്ണിന്റെ കാഴ്ച തിരിച്ചു തരുമോ? ആ സമയത്ത് ആ വിദ്യാർത്ഥി പറഞ്ഞു, ഒരാളുടെ രോഗം ശിഫയാക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല, അല്ലാഹു മാത്രമാണ്, അല്ലാഹു ശാഫിയാണ്, പഠിച്ചവനാണെല്ലാം ശിഫയാക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു വിശ്വാസം സമർപ്പിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. എന്നിട്ട് ആ മന്ത്രിയുടെ കണ്ണിന്റെ കാഴ്ച അങ്ങ് തിരിച്ചു കൊടുക്കുന്നു. എന്നിട്ട് ആ വിദ്യാർത്ഥി പറഞ്ഞു, ഈ വിവരം ഒരാൾക്കും നീ എത്തിച്ചു കൊടുക്കരുത്. എന്തുകൊണ്ടെന്നാൽ രാജാവെങ്ങാനും അറിഞ്ഞാൽ എന്റെ ദൈവത്തെയല്ലാതെ വേറെ ദൈവം കൊണ്ട് വിശ്വസിക്കുന്നവർ ഭൂമിലോകത്തുണ്ടെന്നറിഞ്ഞാൽ അവർ
അവരെ ഭൂമിയിൽ ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് മനസ്സിലാക്കിയ ആ വിദ്യാർത്ഥിയും റാഹിബും പറയുന്നു, പക്ഷെ ഞാൻ ചുരുക്കട്ടെ, അവസാനമായി വിവരം രാജാവിന് വിവരം ലഭിക്കുന്നു. ആ സമയത്ത് കുട്ടിയെ ക്ഷണിച്ചു വരുത്തുന്നു. രാജാവ് കുട്ടിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു, മോനെ, നീ ഉയർന്ന പദവിയിലേക്ക് എത്തിയല്ലോ, നീ സിഹ്റ് കൊണ്ട് ഉയർന്ന പദവിയിലേക്ക് എത്തിയല്ലോ, നിനക്ക് വലിയ കഴിവൊക്കെയുണ്ടല്ലോ, കണ്ണുകളുടെ മാറ്റാനുള്ള കഴിവൊക്കെ നിനക്ക് ലഭിച്ചിട്ടുണ്ടല്ലോ. ആ സമയത്ത് ആ വിദ്യാർത്ഥി പറയുകയാ, ഇതൊന്നും എന്റെ കഴിവല്ല, രാജാവായ റബ്ബിന്റെ കഴിവാണ്, അല്ലാഹുവിന്റെ കഴിവാണെന്ന് പറഞ്ഞപ്പോ, ഞാനല്ലാത്ത ഇലാഹ് നിനക്കുണ്ടെന്ന് പഠിപ്പിച്ചിരുന്നവൻ ആരാണോ, അവനെ കൊണ്ടുവരാതെ ഞാൻ വിടില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവസാനം റാഹിബിനെ കൊണ്ടുവരുന്നു. ആ റാഹിബിനെ ഈ വിദ്യാർത്ഥിയുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഈർച്ചവാട് കൊണ്ട് മൂർത്താവിൽ നിന്ന് തന്റെ രണ്ട് കാലുകൾ രണ്ട് ഭാഗമായി കഷ്ടമായി പോകുന്ന രീതിയിൽ മുറിച്ചു മാറ്റിക്കൊണ്ട്, അതേപോലെ മൗനയും മുറിച്ചു മാറ്റിക്കൊണ്ട് വിദ്യാർത്ഥിയോട് ചോദിക്കുകയാണ്, മോനെ, നിനക്ക് പിന്തിരിയാൻ സമയമായില്ലേ, നിന്റെ വിശ്വാസത്തെ പിന്തിരിയാൻ നിനക്ക് സമയമായില്ലേ? ആ സമയത്ത് ആ വിദ്യാർത്ഥി പറഞ്ഞതെന്താ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, ഞാൻ ഏകനായ അല്ലാഹുവിനെ വിശ്വസിക്കുന്നു, അവനാണ് ഏകനെന്നുള്ള ആ വിശ്വാസം എന്ന് വിളിച്ചു പറയുമ്പോൾ ദേഷ്യം കൊണ്ട് ആ രാജാവ് ആ കുട്ടിയെ പിടിച്ചുകൊണ്ട് തന്റെ അനുയായിയുടെ കയ്യിലേൽപ്പിച്ചുകൊണ്ട് പറയുന്നു, ഇവനെ പെട്ടെന്ന് നമ്മൾ കൊല ചെയ്യുന്നത് വേണ്ട, ഇവൻ വിദ്യാർത്ഥിയാണല്ലോ, ഇവനെ നിങ്ങൾ മലമുകളിലേക്ക് കൊണ്ടുപോകണേ. ആ മലയുടെ തലപ്പത്തെത്തിയ സമയത്ത് അവനോടൊന്ന് ചോദിക്കണേ, നിന്റെ വിശ്വാസത്തിന് പിന്മാറാൻ തയ്യാറാണോ? പിന്മാറാൻ തയ്യാറാണെങ്കിൽ നിന്നെ വെറുതെ ഞങ്ങൾ വിടാ, അതല്ലെങ്കിൽ ആ മലയുടെ താഴോട്ട് വലിച്ചെറിഞ്ഞുകൊണ്ട് അവനെ നിങ്ങൾ കൊന്നുകളയണേ എന്ന് പറയുന്നു. അതനുസരിച്ചുകൊണ്ട് ആ വിദ്യാർത്ഥിയെ മലമുകളിലേക്ക് കൊണ്ടുപോവുകയാണ്. മലമുകളിലെത്തിയപ്പോൾ കൂടെയുള്ളവർ ചോദിച്ചു, അല്ലയോ മോനെ, നിനക്ക് നിന്റെ വിശ്വാസത്തിന് പിന്മാറാൻ സാധിക്കുമോ? കുട്ടി പറയുകയാണ്, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്, അഹദനായ അല്ലാഹു അല്ലാതെ എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ആ സമയത്തതാ അവർ മലമുകളിൽ നിന്ന് താഴോട്ട് വലിച്ചെറിയാൻ വേണ്ടി നോക്കുമ്പോൾ ആ കുട്ടി രണ്ട് കരങ്ങളും പരലോകത്ത് ഉയർത്തിക്കൊണ്ട് റബ്ബിനോട് പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുവേ, നിന്നിൽ വിശ്വാസം സമർപ്പിച്ചതിന്റെ പേരിലാണ് ഇവരെന്നെ കൊന്നുകളയാൻ വേണ്ടി ഈ മലമുകളിലേക്ക് കൊണ്ടുവന്നത്, അതുകൊണ്ട് നീ എന്താണോ ഉദ്ദേശിക്കുന്നത് ചെയ്യണേ എന്ന് ആ കുട്ടി അവിടെ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ആ മലയോടുകൂടെ അവർക്കും നശിഞ്ഞു പോവുകയാണ്. ഞാൻ ചുരുക്കി പറയട്ടെ, അങ്ങനെ വിദ്യാർത്ഥി രാജാവിന്റെ സന്നിധിയിലേക്ക് വരുന്നു. വീണ്ടും രാജാവ് വേറൊരു കൂട്ടം ആൾക്കാരെ കയ്യിലേൽപ്പിക്കുന്നു. അവരോട് കപ്പലിൽ കൊണ്ടുപോകുവാനും സമുദ്രത്തിന്റെ മധ്യത്തിലെത്തിയപ്പോൾ വിശ്വാസത്തിന് പിന്മാറുന്നുണ്ടോ എന്ന് ചോദിക്കുകയും പിന്മാറുന്നില്ലെന്ന് കണ്ടപ്പോൾ ആ കടലിലേക്ക് വലിച്ചെറിയാൻ വേണ്ടി കൽപ്പിക്കുകയും അവിടെയും ആ കുട്ടി വെച്ച് പ്രാർത്ഥിച്ചതിന്റെ പ്രാർത്ഥന ഫലമായ അവരെല്ലാവരും നശിഞ്ഞു പോവുകയും ആ കുട്ടിക്കൊരു പോരിടമേൽക്കാതെ തിരിച്ചു വരുന്നു. അവസാന രാജാവിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് ആ വിദ്യാർത്ഥി പറയുകയാണ്, ഓ രാജാ, നിങ്ങൾക്ക് എന്നെ കൊല്ലണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ കേൾക്കുമോ? എന്താണ് മോനെ, പറഞ്ഞു തരോ? ആ വിദ്യാർത്ഥി പറയുകയാണ്, എന്നെ നിങ്ങൾ മരത്തിലേക്ക് കയറ്റണേ, തൂക്കുമരത്തിൽ കയറ്റി വെച്ചുകൊണ്ട് നിന്റെ എല്ലാ ജനങ്ങളെയും വിളിച്ചു കൂട്ടണം, ചുറ്റുഭാഗത്തും വിളിച്ചു കൂട്ടിക്കൊണ്ട് ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ അമ്പുവിട്ടാൽ എന്നെ നിങ്ങൾക്ക് കൊല ചെയ്യാൻ കഴിയുമെന്ന് പറയുന്നു. രാജാവ് ചോദിക്കുന്നു, എങ്ങനെയാ? ബിസ്മില്ലാഹി റബ്ബിൽ ഗുലാം എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞാൽ എന്നെ നിങ്ങൾക്ക് കൊല ചെയ്യാൻ കഴിയുമെന്ന് പറയുന്നു. കുട്ടി പറഞ്ഞു കൊടുത്തതുപോലെ രാജാവെന്ന് പ്രവർത്തിക്കുന്നു. ആ സമയത്തതാ കുട്ടി മരിച്ചു പോകുന്നു. ഈ കാഴ്ച കണ്ടു നിൽക്കുന്ന ജനങ്ങളൊക്കെയും ആമന്നാ ബിറബ്ബിൽ ഗുലാം, അവർ ആ സമയത്ത് മനസ്സിലാക്കാൻ കഴിഞ്ഞു, രാജാവല്ലാത്ത വേറെ ഒരു പടച്ചവനുണ്ട്. ആ പടച്ചവന്റെ നാമം ഉച്ചരിച്ചുകൊണ്ടല്ലേ രാജാവ് പറഞ്ഞപ്പോൾ ഈ കുട്ടിയെ കൊല ചെയ്യാൻ സാധിച്ചത്. ആ കുട്ടിയുടെ റബ്ബിനെ കൊണ്ട് നിങ്ങൾ വിശ്വസിച്ചു എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ രാജാവ് മുഴുവൻ ആൾക്കാരെയും
വലിച്ചെടുത്തുകൊണ്ട് വലിയ ആഴമുള്ള കുഴിയിലിട്ടും കൊണ്ട് അവരതാ ആ കുഴിയുടെ അടിഭാഗത്തും മേൽഭാഗത്തും തീയിട്ടും കൊണ്ട് കൊല ചെയ്യുകയാണ്. അതാണ് പടച്ചവൻ പരിശുദ്ധ ഖുർആനിൽ പറയുന്നത്, ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദ് നാരി ദാതിൽ വഖൂദ് ഇദ്ഹും അലയ്യാഖൂദ്. ആ ജനങ്ങളൊക്കെയും ആ കുഴിയിൽ വെന്തുരുകുന്ന സമയത്ത് ആ കുഴിയിൽ അവർ വെന്തുരുകുന്നത് കണ്ടുകൊണ്ട് ഇദ്ഹും അലയ്യാഖൂദ് സത്യനിഷേധികളൊക്കെയും പൊട്ടി ചിരിച്ചുകൊണ്ട് ആഹ്ലാദിക്കുകയാണ്, പൊട്ടി ചിരിച്ചുകൊണ്ട് സന്തോഷിക്കുകയാണ്. അവർ ചുറ്റുഭാഗത്തും ഇരുന്നു കൊണ്ട് പരിഹസിച്ചുകൊണ്ട് കൊണ്ടിരിക്കുകയാണ്, ആഹ്ലാദിക്കുകയാണ്. അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ഈ ചരിത്രത്തിൽ കൂടി നമുക്ക് നൽകുന്ന പാഠമെന്താണ്? അവർ ദുനിയാവിയായ ലോകത്തിലേക്ക് ഒരു വിലയും കൽപ്പിക്കാൻ ശാശ്വതമായ ജീവിതം തിരഞ്ഞെടുത്തവരാണ്, പരലോകം കൊതിച്ചവരാണ്, ദുനിയാവിന് വില കൽപ്പിക്കാത്തവരാണ്. തന്റെ മുന്നിൽ വെച്ചുകൊണ്ട് ജീവനുള്ള മനുഷ്യന് ഈർച്ചയുള്ള വാളുകൊണ്ട് മുറിച്ചു മാറ്റിക്കൊണ്ട് നിന്റെ വിശ്വാസം പിന്മാറാൻ കഴിയുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഇല്ല അല്ലാഹു അഹദ് എന്ന് വിളിച്ചു പറയാൻ അവർക്ക് സാധിച്ചത് ഈമാനാണ്, അവർ കുറിച്ചത് പരലോകമാണ്, അവർ ചിന്തിച്ചത് ശാശ്വത സൗഭാഗ്യമാണ്, അവർ കുറിച്ചത് പ്രതിനയാണ്. അതുകൊണ്ടല്ലേ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹാബത്ത് ചോദിച്ചില്ലേ, മന്നഖിയ സുന്നാ വഹ്തമന്നാ യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലേ, ജനങ്ങളിൽ നിന്നുകൊണ്ട് ഏറ്റവും ബുദ്ധിയുള്ളവനാരാണ്, ഏറ്റവും ധൈര്യമുള്ളവനാരാണ്, കണ്ടേടമുള്ളവനാരാണെന്ന് ചോദിച്ചപ്പോൾ ആരാണ് ഏറ്റവും ബുദ്ധിയുള്ളവൻ? ദുനിയാവിൽ ഒരുപാട് സമ്പത്തുകൾ ഉണ്ടാക്കി വെച്ചവനല്ല, അവനിപ്പോ അവന്റെ തലമുറകളായി ഒരു 10 തലമുറ വരെ തിന്നു തീർത്താലും തീരാത്ത സമ്പത്തുണ്ടാക്കി വെച്ചവനാണോ ഈ ദുനിയാവിൽ ബുദ്ധിയുള്ളവൻ? ആരാണ്? പ്രവാചകരുടെ മറുപടി എന്താ? ആരാണ് നബിയെ? ജനങ്ങളുടെ ഇടയിൽ വെച്ചുകൊണ്ട് ഏറ്റവും ബുദ്ധിയുള്ളവനാരാ, ഏറ്റവും ചിന്തയുള്ളവൻ ആരാണ്, ദീർഘദൃഷ്ടിയുള്ളവൻ ആരാണ്, തന്റെ ഇടമുള്ളവൻ ആരാണ് എന്ന ചോദ്യത്തിന് പ്രവാചകർ പറഞ്ഞ മറുപടി അക്സറുഹും ഇസ്തിഅദാദൻ ലിൽ മൗത്ത് വഅക്സറുഹും ദിക്റൻ ലിൽ മൗത്ത് അക്സറുഹും ഇസ്തിഅദാദൻ ലിൽ മൗത്ത് ഉലൈകൽ ഖിയാസ് ذهبوا بشرف الدنيا وكرامات الآخرة. ആരാണ് ബുദ്ധിയുള്ളവൻ, ആരാണ് ചിന്തയുള്ളവൻ, ആരാണ് ദീർഘദൃഷ്ടിയുള്ളവൻ? അവൻ കൂടുതലായ മരണത്തെ കുറിച്ച് ഓർത്തവനാണ്, അവൻ ആഖിറത്തിന് വേണ്ടി ഒരുങ്ങി നിന്നവനാണ്, അവൻ ശാശ്വത സൗഭാഗ്യത്തെ തിരഞ്ഞെടുത്തവനാണ്, നശ്വരമായ ദുനിയാവിന് വില കൽപ്പിക്കായ ലോകത്തെ തിരഞ്ഞെടുത്തവനാണ്. അവൻ തന്നെയാണ് ബുദ്ധിയുള്ളവൻ, അവൻ തന്നെയാണ് തന്റെ ഇടമുള്ളവൻ, അവൻ തന്നെയാണ് നെഞ്ചുറപ്പുള്ളവൻ. അവൻ ദുനിയാവും നേടി ആഖിറവും നേടിയവനാണ്. അവനിക്ക് ദുനിയാവും ലഭിക്കും. അല്ലേ അല്ലാഹുവിന്റെ ഔലിയാക്കന്മാരെ നമ്മൾ ഓർത്തു നോക്ക്, അവർക്ക് ദുനിയാവിലും വലിയ പദവികൾ നേടാൻ കഴിയുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ അവർ നശ്വരമായ ദുനിയാവിന് വില കൽപ്പിക്കാത്തത് കൊണ്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മഹാനായ ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ്, അല്ലാഹു അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. ആ മഹാൻ ആഖിറത്ത് തിരഞ്ഞെടുത്ത മഹാനായത് കൊണ്ട് ദുനിയാവും അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞു, പരലോകവും നേടിയില്ലേ? ഈ മഹാനായ അത്തിപ്പറ്റ ഉസ്താദിനെ പോലെ ധർമ്മം കൊടുത്തൊരു മനുഷ്യനെ ലോകത്തിന്റെ മുന്നിൽ കാണിക്കാൻ കഴിയുമോ? എത്ര സമ്പത്തുകളാണ് വാലിക്കോര് കൊടുത്തത്. ആ മഹാനുഭാവൻ യാത്രകളിൽ പോകുമ്പോൾ ലക്ഷത്തിന്റെ ഗണ്ടുകളാണ് കാറിൽ വെച്ച് പോകാറുള്ളത്. യാത്ര മധ്യേ എല്ലാ പാവങ്ങൾക്കും അത് കൊടുത്ത് വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ കയ്യിലൊന്നും ഉണ്ടാകില്ല. അത്രയേറെ സമ്പത്തുകൾ അല്ലാഹുവിന്റെ ദീനിന് വേണ്ടി കൊടുത്ത മഹാനാണ് നമ്മുടെ ബഹുമാനപ്പെട്ട സദവറുകൾ കയറി വരുന്നുണ്ട്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
അതാണ് സഹോദരന്മാരെ, അവർക്ക് ദുനിയാവും നേടാം ആഖിറവും നേടാൻ കഴിഞ്ഞില്ലേ? മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലിക്കൊണ്ട് ലക്ഷങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ലക്ഷങ്ങൾക്കുള്ളതായ സാന്നിധ്യം നേടാൻ അവർക്ക് സാധിച്ചത് എന്തുകൊണ്ട്? അവർ ദുനിയാവിനെ പണയം വെച്ചത് കൊണ്ടാണ്, ദുനിയാവിന്റെ ജീവിതത്തിന് വില കൽപ്പിക്കാത്തത് കൊണ്ടാണ്, ദുനിയാവ് നശ്വരമാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് അല്ലാഹുവിന്റെ ഔലിയാക്കന്മാർക്കാണ്, അല്ലാഹുവിന്റെ മഹത്തുക്കൾക്കാണ്. അവരെല്ലാം അല്ലാഹുവിന് വേണ്ടി സമർപ്പിച്ചവരാണ്. പടച്ചവന് വേണ്ടി എന്ത് ത്യാഗത്തിന് അവർ സന്നദ്ധരായില്ലേ? അവർ അല്ലാഹുവിന് വേണ്ടി ഒരുങ്ങി നിന്നവരായിരുന്നു. മഹാന്മാരായ സ്വഹാബത്തിന്റെ ജീവിതം മാത്രമല്ല, ആ സ്വഹാബത്തിന്റെ ജീവിതം പോലെ ജീവിച്ചു പോയ എത്രയെത്ര മഹത്തുക്കളാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്. മഹാനായ ശൈഖുനാ റഈസുൽ മുഹഖഖീൻ ഖന്നിയത്ത് ഉസ്താദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അദീദ്. ആരാണ് ആ മഹാനുഭാവൻ? ശാശ്വത ജീവിതത്തെ തിരഞ്ഞെടുത്ത മഹാനല്ലേ? ഈ ദുനിയാവിന്റെ ജീവിതത്തിന് വില കൽപ്പിക്കാത്ത മഹാനല്ലേ? നശ്വരമായ ദുനിയാവിന് വേണ്ടി ഒന്നും നേടാൻ മരിക്കുന്ന സമയത്ത് വരെ സകാത്തിന്റെ അവകാശിയായിട്ടില്ലേ ലോകത്തോട് വിട പറഞ്ഞത്? സകാത്തിന്റെ അവകാശിയായിരുന്നു. എത്ര സമ്പത്ത് വേണമെങ്കിലും ആ മഹാനയ്ക്ക് നേടാമായിരുന്നു. പക്ഷേ അവർ ചിന്തിച്ചത് പരലോകമാണ്, പരലോകമാണ് അവർ തെരഞ്ഞെടുത്തത്. അതുകൊണ്ടാണ് ഒരു മനുഷ്യന്റെ ഹൃദയത്തിന് പോലും ഒരു പ്രയാസം വരുന്നവർക്ക് ഇഷ്ടമായിരുന്നില്ലല്ലോ. എന്നെ കൊണ്ട് ആരെങ്കിലും പ്രയാസപ്പെടുമോ എന്നവർ ചിന്തിച്ചത് എന്തുകൊണ്ടാണ്? സ്വന്തം ഭാര്യയെ പോലും മഹാനായ ഖന്നിയത്ത് ഉസ്താദ് ഒരു ദിവസം മുശാവറ കഴിഞ്ഞ് തിരിച്ചു പോകുന്ന സമയത്ത് ഒരുപാട് തവണ നാം കേട്ടതാണ്. ആ മഹാനുഭാവൻ വീട്ടിലെത്തുമ്പോൾ ഉണ്ടാവുകയാണ്. എന്തുകൊണ്ടെന്നാൽ തന്റെ കീശയിലുണ്ടായിരുന്ന പണം ഒരു യാചകൻ എന്ന് ചോദിച്ചപ്പോൾ ആ പണം യാചകനിക്ക് കൊടുത്തതിന്റെ പേരിൽ ബസ്സിൽ യാത്ര മുടങ്ങുന്നു, വീട്ടിലേക്ക് നടന്നു പോകുന്നു, സമയത്തെത്താൻ കഴിയാതെ വരുന്നു. ആ സമയത്ത് ഭാര്യ കാത്തിരിക്കുന്നു. ഭാര്യയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് മഹാനായ ഖന്നിയത്ത് ഉസ്താദ് പറഞ്ഞത് എന്താണ്? പെണ്ണേ, എന്നോട് ക്ഷമിക്കണേ, എന്നോട് പൊറുക്കണേ, എനിക്ക് വേണ്ടി ഒരു സമയം നീ കാത്തു നിന്നല്ലോ. സഹോദരാ, എന്തൊരു ജീവിതമാണ് ആ മഹാൻ നമുക്ക് കാണിച്ചു തന്നത്. സ്വന്തം ഭാര്യയോടാണ് വീട്ടിലേക്ക് എത്തുമ്പോൾ താമസിച്ചതിന്റെ പേരിൽ ഭാര്യയോട് പൊറുത്ത് ചോദിക്കുകയാണ്, ഭാര്യയോട് മാപ്പ് ചോദിക്കുകയാണ്, ഭാര്യയോട് ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ നിങ്ങൾ കേൾക്കുക, നിനക്ക് എന്താണ് കൊല എന്തെങ്കിലും ഇത്ര ലേറ്റായ നിനക്ക് തന്നെ മര്യാദയ്ക്ക് അവിടെ ഇരുന്നാ മതി അല്ലെ? മര്യാദയ്ക്ക് ഇരുന്നാ മതി എന്നാ ഞാനാണല്ലേ? ഞാനാണ്. ഞാൻ എന്റെ ഓരോരുത്തരുടെ മനസ്സിലെന്താണ്? ഞാനൊരാണാ. അവളും പെണ്ണാണെന്ന് കാണിച്ചാൽ നിന്റെ ആണത്തരോട് പാവ അവൾ വിചാരിച്ചു ഞാൻ ഇവന്റെ കീഴിൽ കഴിയേണ്ട ഒരു പാവപ്പെട്ടവളാണെന്ന് അവൾ മനസ്സിലാക്കിയത് കൊണ്ടാ. സത്യത്തിൽ നിനക്കെത്ര അധികാരമുണ്ടോ അതേ അധികാരം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി അങ്ങാടികളിലേക്കും ചന്തകളിലേക്ക് പോകാനുള്ള അധികാരമില്ലെന്ന് മാത്രമാണ്. പക്ഷേ നീ എന്തൊക്കെ അവളിൽ നിന്ന് കൊതിക്കുന്നുണ്ടോ അതൊക്കെ അവൾക്ക് നിന്നും കൊതിക്ക എന്നാണ് അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അങ്ങനെയാണ് ഒരു ദാമ്പത്യ ജീവിതമുള്ളത്. അവിടെ ഒരാൾ വലുതാവുകാലത്ത് അങ്ങനത്തെ ഒരു രീതി തന്നെ ഇസ്ലാമിലില്ലല്ലോ. അങ്ങനെ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. രണ്ടും അതാണല്ലോ ഖുർആൻ പറഞ്ഞത്. പരസ്പരം വസ്ത്രങ്ങളാണ്. ആ പരസ്പരം വസ്ത്രങ്ങളായ രണ്ടുപേരും അങ്ങോട്ടിങ്ങോട്ട് ഭർത്താവ് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ പറയണം ഞാൻ ഇന്ന സ്ഥലത്ത് പോകുന്നു, ഇത്ര സമയത്ത് എത്തുമെന്ന് പറയണം. ആ സമയത്ത് എത്താൻ കഴിയുന്നില്ലെങ്കിൽ വിളിച്ചു പറയണം ഞാൻ എത്തുമ്പോൾ അല്പം താമസിക്കുമെന്ന് പറയൽ എന്റെ ബാധ്യതയാണ്. ഞാൻ പറയൂല എന്ന് പറഞ്ഞാൽ പിന്നെ എന്ന് പറയുന്നത് അല്ലെ? പറയൂല എന്നാണെങ്കിൽ എന്നോട് പിന്നെ സംസാരം. അല്ലാഹുവിന്റെ ശറഅ പറയുന്നത് എങ്ങനെയാ? ശറഇന് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ അവനോട് പിന്നെ വാക്കുകളില്ല. അത് പറയണം. അത് ഭാര്യയ്ക്ക് മാത്രമുള്ളതല്ല, അത് ഭർത്താവിന്റെയും ഹക്കാണ്. ഭർത്താവിന്റെ ബാധ്യതയാണത്. ആ ബാധ്യതകൾ തീർത്തു കൊടുക്കണം. ആ ബാധ്യതയിൽപ്പെട്ട കാര്യമാണ് മഹാനായ ഖന്നിയത്ത് ഉസ്താദ് ഒരൽപ്പം ലേറ്റായപ്പോൾ ഭാര്യയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് മാഫ് ചോദിച്ചില്ലേ? മഹാനായ അലിയൻ കറമല്ലാഹു വജ്ഹു ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയെ എല്ലാ രാത്രികളും വിളിച്ചുകൊണ്ട് പറയുമായിരുന്നില്ലേ, ഫാത്തിമ എനിക്ക് പുറത്തു തരണേ, ഫാത്തിമ നിനക്ക് സൗകര്യമുള്ള വീട് ഒരുക്കി തരാൻ എനിക്ക് സാധിച്ചില്ല, നിനക്ക് ഇഷ്ടപ്പെടുന്ന ഭക്ഷണം തരാൻ എനിക്ക് സാധിച്ചില്ല, നിനക്കൊരു ഖാദിമിനെ തരാൻ എനിക്ക്
സാധിച്ചില്ല ഫാത്തിമ, വല്ല പോരായ്മകളും എന്റെ ഭാഗത്തുനിന്ന് വന്നുപോയിട്ടുണ്ടെങ്കിൽ എനിക്ക് മാഫ് തരണേ ഫാത്തിമ എന്ന് അലിയും കർറമല്ലാഹു വജ്ഹു തങ്ങൾ ഫാത്തിമയോട് മാഫ് ചോദിക്കുമ്പോൾ ഫാത്തിമ അങ്ങോട്ട് തിരിച്ചും ചോദിക്കുമായിരുന്നു, എന്റെ ഭർത്താവേ എന്നോട് പൊറുക്കണേ, എന്നോട് പൊറുക്കണേ. അയ്യമം മാതത് വസൗജുഹാ അൻഹാറാ ദഖലത്തിൽ ജന്ന സദഖ റസൂലുള്ളാഹ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ഏതെങ്കിലും ഒരു പെണ്ണ് അവൾ സ്വന്തം ഭർത്താവിന്റെ പൊരുത്തത്തോട് കൂടിയാണ് മരിക്കുന്നതെങ്കിൽ അവൾക്ക് സ്വർഗ്ഗം ലഭിച്ചു എന്നാണ് പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ അങ്ങോട്ടിങ്ങോട്ട് പൊരുത്തപ്പെടിക്കുന്ന സ്വഭാവം, അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. മഹാനായ ഞാൻ ഓർത്തു പോവുകയാണ്, എല്ലാ രാത്രിയിലും ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് തന്റെ എല്ലാ വിരുദ്ധകളും ദിക്റുകളും എല്ലാം കഴിഞ്ഞാൽ മക്കളെയും ഭാര്യമാരെ കടുത്ത് വിളിച്ചുകൊണ്ട് അവരോട് പറയുമായിരുന്നു, മക്കളെ, അതുപോലെ ഭാര്യയോടും പറയുമായിരുന്നു, പെണ്ണ് എനിക്ക് മാഫ് തരണേ, എനിക്ക് പൊറുത്തു തരണേ. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പൊറുത്തു തന്നു, എല്ലാവർക്കും മാഫ് തന്നെന്ന് മാത്രമല്ല ലോകത്തിന്റെ ഏത് മുക്കും കൂടെ വിളിച്ചുകൊണ്ട് എന്നാരെങ്കിലും വല്ല കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാവർക്കും ഞാൻ ഇതാ പൊറുത്തു കൊടുത്തു. അല്ലാഹു അവർക്ക് പൊറുക്കട്ടെ, അല്ലാഹു അവർക്ക് മാഫ് നൽകട്ടെ എന്ന് പറഞ്ഞിട്ടില്ലാതെ ആ മഹാൻ കിടന്നുറങ്ങിയിട്ടില്ല, ആ മഹാൻ കിടന്നുറങ്ങിയിട്ടില്ല. നമുക്കങ്ങനെ കഴിയണം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, നിങ്ങൾ രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പ് എല്ലാ മുഅ്മിനീങ്ങളും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് കിടന്നുറങ്ങണം. എല്ലാ മുഅ്മിനീങ്ങളും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ കിടന്നുറങ്ങണം. അപ്പോൾ അവിടെ നിന്ന് ചോദിച്ചു, എങ്ങനെയാണ് നബി അതിന് സാധിക്കുക? അതിന് പ്രവാചകർ പഠിപ്പിച്ചു കൊടുത്തു, അല്ലാഹുമ്മ ഗ്ഫിറിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. അങ്ങനെ ദുആ ചെയ്താൽ മതി. അല്ലാഹുമ്മ ഗ്ഫിറിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. അല്ലാഹുവേ, എല്ലാ മുഅ്മിനീങ്ങളായ ആണുങ്ങൾക്കും മുഅ്മിനത്തായ പെണ്ണുങ്ങൾക്കും പഠിച്ചവനെ നീ മഗ്ഫിറത്ത് നൽകണേ, അവർക്ക് നീ വിട്ടുകൊടുക്കണേ എന്ന് പ്രാർത്ഥിച്ചാൽ മതി. അങ്ങനെ ഒരു പ്രാർത്ഥന നടത്താൻ നമ്മൾ സമയം കണ്ടെത്തണം. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എന്റെ സഹോദരന്മാരെ, അതാണ് ശാശ്വത ജീവിതത്തിലേക്കുള്ള ഒരുക്കങ്ങളാണത്. പരലോകമാണ് ശാശ്വതം, ഈ ദുനിയാവ് നശ്വരമാണ്. ആ ശാശ്വത ജീവിതത്തിലേക്ക് ഇവിടുന്ന് ഒരുങ്ങാൻ കഴിയണം. ആ ഒരുക്കങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. പരലോകത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ അത് സദാസമയത്താണ്. നാളെ നമ്മൾ ചെയ്യാമെന്ന് വിചാരിക്കാൻ പറ്റില്ല. നാളെ എന്ന് എങ്ങനെയാണ് ഗ്യാരണ്ടി? നാളത്തെ ഗ്യാരണ്ടി ഇല്ലല്ലോ. ഉസാമ റളിയല്ലാഹു തആല അൻഹുവിനോട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞില്ലേ, എപ്പോഴാണ് പറഞ്ഞത്? ആരാണ് ഉസാമ? അതും കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഹിബ്ബി റസൂലില്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇഷ്ടജനി എന്നാണ് മഹാനായ ഉസാമ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് വിശേഷിപ്പിച്ചിരുന്നത്. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ എന്ന രണ്ട് പേരമക്കൾ പ്രവാചകരുടെ മുതുകിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉസാമ റളിയല്ലാഹു അൻഹു കയറി വന്നിരിക്കുമായിരുന്നു. മടിത്തട്ടിൽ വന്നിരിക്കുന്ന സമയത്ത് ഉസാമയും വന്ന് മടിത്തട്ടിൽ ഇരിക്കുമായിരുന്നു. ആ നിലത്ത് പ്രവാചകർ വളരെയേറെ സ്നേഹിച്ച അല്ലാഹുവിന്റെ റസൂലിന്റെ ശിഷ്യകളിൽ വെച്ചുകൊണ്ട് പ്രവാചകർക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്വഹാബിയാണ് ഹിബ്ബു റസൂലില്ലാഹ് ഉസാമത്ത് ഇബ്നു സയ്യിദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹുവിനോട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വളരെയേറെ ഇഷ്ടമായിരുന്നു. ആ ഉസാമ റളിയല്ലാഹു അൻഹു അതാ ഒരു ദിവസം താമസിക്കാൻ ഒരു വീട് വാടകയ്ക്ക് വാങ്ങാൻ വേണ്ടി തീർമാനിക്കുകയാണ്. സ്വന്തമായി വീടില്ലാത്ത മനുഷ്യൻ എങ്ങനെയല്ലേ ചിന്തിക്കുന്നത്? ഈ കൂട്ടത്തിലും ഈ നാട്ടിൽ നമ്മൾ അറിയുന്നവരും ഒരുപാട് ആൾക്കാരുണ്ട്. സ്വന്തമായൊരു വീടുണ്ടാക്കണം, താമസിക്കണമെന്ന് സ്വപ്നം കാണുന്നത്. അല്ലാഹുവേ, മഹാന്മാരെ ബർക്കത്ത് കൊണ്ട് സാധിപ്പിച്ചു കൊടുക്കണയല്ല. മരണത്തിന് മുമ്പായതൊന്ന് പൂണിഞ്ഞു കൊടുക്കണയല്ല. എല്ലാവർക്കുമുള്ള ഒരു ആഗ്രഹമാണല്ലോ ദുനിയാവിൽ ഒരു വീടുണ്ടായിരിക്കൽ അത്യാവശ്യമാണ്. തുടങ്ങി വെച്ചുള്ള വീട് പണി പൂർത്തീകരിച്ചു കൊടുക്കണയല്ല. ഉസാമ റളിയല്ലാഹു തആല അൻഹു ആ സ്ഥലത്ത് ചിന്തിക്കുകയാണ്, ഒരു വീട് വാടകയ്ക്ക് വാങ്ങിയാലെന്താ, ഒരു മാസത്തിന് മതി എന്നാണ് ഉസാമ ചിന്തിച്ചത്. ഒരു കൊല്ലത്തിനിക്കല്ല, ഒരു മാസത്തിന് ഒരു വീട് ഞാൻ വാടകയ്ക്ക് വാങ്ങട്ടെ എന്ന് മഹാനായ ഉസാമ ചിന്തിച്ചപ്പോൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉസാമനെ കുറിച്ച് നടത്തിയ പ്രഭാഷണമുണ്ട്. ഇന്ന ഉസാമ ലഖബീലുൽ അമൽ വല്ലദീ നഫ്സീ
بيده ما طرفت عيناي إلا لنمت أن سفري لا يلتقيان حتى يقبل الله روحي ولا رفضت قدرا إلى فيها فظننت أني لا أصيلها حتى وصى ولا لقمت لقمة فظننت أني لا أصيلها. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉസാമയെ കുറിച്ച് പറഞ്ഞത് എന്താണ്? ഇന്ന ഉസാമ ലതവീലുൽ അമൽ. ഉസാമ ഒരു നീണ്ട കൊടിയനായി പോയി. എപ്പോഴാണ്? ഒരു മാസം താമസിക്കാൻ വേണ്ടി വീട് വാടകയ്ക്ക് വാങ്ങിയതാണ്. ഇതിന്റെ അർത്ഥം ദുനിയാവിൽ വീട് വേണ്ടെന്നല്ല, താമസിക്കാൻ ഒരു വീട് മനുഷ്യനിക്കുണ്ടാവുക, അത്യാവശ്യം ജീവിക്കാൻ വേണ്ടി തൊഴിലുണ്ടാവുക, യാത്ര ചെയ്യാൻ ഒരു വാഹനം ഉണ്ടാവുക, ഇത് അല്ലാഹുവിനോട് ചോദിക്കണമെന്നാണ്. പക്ഷെ ഇവിടെ ഉസാമയെ അല്ലാഹു തസ്ബീഹ് ചെയ്യുകയാണ്, സംസ്കരിച്ചെടുക്കുകയാണ്. ദുനിയാവിനോടുള്ള ബന്ധം വേണ്ട, ദുനിയാവിനോടുള്ള ആഗ്രഹം വേണ്ട, ഈ ദുനിയാവ് ശാശ്വതമല്ല എന്ന ചിന്തയിലേക്ക് ഉസാമന്റെ മനസ്സിനെ പ്രവാചകർ കൊണ്ടുപോവുകയാണ്. ശാശ്വതമായ ജീവിതത്തിലേക്ക് വേണ്ടി, നശ്വരമായ ജീവിതത്തോടുള്ള ബന്ധത്തെ ഒഴിവാക്കാൻ വേണ്ടി ഉസാമ റളിയല്ലാഹു തആല അൻഹുവിന്റെ മനസ്സിലേക്ക് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. ഇന്ന ഉസാമ ലതവീലുൽ അമൽ. ഉസാമ ഒരു നീണ്ട കൊടിയനായി പോയി. വല്ലദീ നഫ്സി ബിയദി, എന്റെ ശരീരം നിയന്ത്രിക്കുന്ന പടച്ചവനാണ് സത്യം. മാ തറഫത് ഐനായ ഇല്ലാ ലനംതു അന്ന സുഫറയ്യ ലാ യൽതഖിയാൻ ഹത്താ യഖ്ബിലല്ലാഹു റൂഹി. എന്റെ കണ്ണിമ ഞാൻ വെട്ടാറില്ല. ആരാണ് പറയുന്നത്? സാദിഖുൽ മസ്തൂഖായ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കാണ്. മുഅ്മിനീങ്ങളെ, നമ്മളെ പോലത്തെ സാധാരണ മനുഷ്യന്റെ വാക്കല്ല. പ്രവാചകർക്ക് തന്റെ മരണം എപ്പോഴാണെന്ന് അല്ലാഹു അറിയിച്ചു കൊടുക്കാൻ റൂഹിനെ പിടിക്കില്ല. മുഅ്മിനീങ്ങൾക്ക് വരെ മരണത്തെ അറിയിച്ചു കൊടുത്തുകൊണ്ടല്ലേ അല്ലാഹു റൂഹിനെ പിടിച്ചത്. അല്ലാഹുവിന്റെ മഹത്തുക്കൾക്ക് വരെ അല്ലാഹു തആല മരണം ഇന്ന സമയത്ത് നിനക്ക് മരണമാണെന്ന് അറിയിച്ചു കൊടുക്കാൻ അല്ലാഹു മുഅ്മിനീങ്ങൾക്ക് റൂഹിനെ പിടിക്കുകയില്ല. എത്രയെത്ര തെളിവുകളാണ് മഹാനായ ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സർവഹുൽ നദീര ഫാത്തിമ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് അന്ന് രാത്രി രണ്ട് ശിഷ്യന്മാരെ വിളിച്ചുകൊണ്ട് മഹാനായ ശംസുൽ ഉലമ പറഞ്ഞില്ലേ, നിങ്ങൾ രണ്ടുപേരും പോകണം. എങ്ങോട്ടാണ് പോകേണ്ടത്? നെടുങ്ങരയിൽ അന്ത്യവിഷമം കൊള്ളുന്ന ശൈഖിന്റെ പള്ളി അന്ത്യവിഷം കൊള്ളുന്ന അലാഹുൽ ഹിംസ റളിയല്ലാഹു അൻഹു പോയി സിയാറത്ത് ചെയ്യണം. മറ്റൊരാളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഈ നേരെ കണ്ണൂരിൽ പോയുകൊണ്ട് അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്വാലിഹ് മൗല റളിയല്ലാഹു അൻഹുവിനെ പോയി സിയാറത്ത് ചെയ്യണം. ഈ രണ്ട് മഹാന്മാരും ശൈഖുനയുടെ വളരെ അടുത്ത മഹാന്മാരായിരുന്നു. അവർ രണ്ടാളെയും പറഞ്ഞയച്ചു. എന്നിട്ട് മഹാനായ ശംസുൽ ഉലമ അല്പം സമയം കഴിഞ്ഞപ്പോൾ കൂടെയുള്ളവരോട് ചോദിച്ചു, അവർ വന്നോ? ഇല്ല എന്ന മറുപടിയാണ്. അവസാനം വന്നു എന്ന് പറഞ്ഞപ്പോഴല്ലേ ശംസുൽ ഉലമ കൂടെയുള്ളവരോട് പറഞ്ഞില്ലേ, നമുക്കിനി യാസീൻ തുടങ്ങാം. സിയാറത്തിന് പോയവർ വന്നല്ലോ, നമുക്കിനി യാസീൻ തുടങ്ങാം. യാസീൻ തുടങ്ങുന്നു. യാസീൻ അവസാന ഭാഗത്തേക്ക് എത്തുന്നു. ആ സമയത്താണ് സലാമൻ ഖൗലൻ മിർ റബ്ബിർ റഹീം എന്ന ആയത്ത് പാരായണം ചെയ്തപ്പോൾ തന്റെ അടുത്തുള്ള ഒരാളുടെ കയ്യിൽ അമർത്തുന്നു. അയാൾ ശംസുന്റെ മുഖത്ത് നോക്കുമ്പോ ആയത്ത് ആവർത്തിക്കാൻ വേണ്ടി പറയുന്നു. ആയത്ത് ആവർത്തിക്കുന്ന സമയത്ത് ശൈഖുന അവറുകൾ തന്റെ കൈ മുഷ്ടി പിടിച്ചുകൊണ്ട് തന്റേതായിരിക്കുന്ന ചുമലിന്റെ നേരെ കൊണ്ടുവന്ന് നിർത്തിവെക്കുന്നു. ഇടത്തെ കൈ മുഷ്ടി പിടിക്കുന്നു, ചുമലിന്റെ നേരെ കൊണ്ടുവരുന്ന നിർത്തിവെക്കുന്നു. കാല രണ്ടും കെട്ടിയെടുത്തുകൊണ്ട് തൊടയുടെ നേരെ കൊണ്ടുവന്ന് നിർത്തിവെക്കുന്നു. ഒരു മനുഷ്യൻ മരിച്ചാൽ ആ മയ്യത്തിന് എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഭാരതീയിൽ മഹാനായ ശംസുൽ ഉലമ സ്വന്തമായതൊക്കെ ചെയ്തുകൊണ്ട് അവിടുത്തെ മുഖത്തേക്ക് നോക്കുന്ന സമയത്ത് വല്ലാത്ത പ്രകാശമാണ്. മരണം ആ മഹാനിക്ക് അറിയിച്ചു കൊടുത്തില്ലേ? ഈ അടുത്ത് മരിച്ചുപോയ മഹാനായ ശൈഖുനാ മിത്തബുൽ ഉസ്താദ് അല്ലാഹുവിന്റെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. ആ മഹാനിക്ക് ആഴ്ചകൾക്ക് മുമ്പ് തന്നെ മരിക്കുമെന്നുള്ള വിവരം എത്തിച്ചു കൊടുത്തത് കൊണ്ടല്ലേ, ആഴ്ചകൾക്ക് മുമ്പ് മാസങ്ങൾക്ക് മുമ്പ് തന്നെ മഹാനായ മിത്തബുൽ ഉസ്താദ് തന്റെ മകനെയും കൂട്ടി ദ്വീപിലേക്ക് പോയി അവിടെയുള്ള സ്വത്തുക്കൾ മുഴുവനും തന്റെ മൂത്ത മകന്റെ പേരിൽ എഴുതി കൊടുക്കുകയാണ്. ഇന്ന് ചോദിച്ചാൽ ആ മകൻ പറഞ്ഞു തരുന്നത്, ആ മകന്റെ പേരിൽ എഴുതി
ലീവ് കൊടുക്കുന്നു, എന്നിട്ട് നാട്ടിൽ വന്നുകൊണ്ട് ഉംറക്ക് പോകണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. അങ്ങനെ എത്രയും വേഗത്തിലാണ് പോകുന്നത്. അവരെ കൂടെ എനിക്ക് വേഗം പോയി തിരിച്ചു വരണമെന്ന് പോയില്ലേ. അന്ന് മരിക്കുന്ന സമയത്ത് മഗ്‌രിബിന്റെ സമയത്ത് മകനെ വിളിച്ചുകൊണ്ട് പറഞ്ഞില്ല, മോനെ എന്നൊന്ന് നന്നായി കുളിപ്പിക്കണേ, എനിക്ക് ഒലൂ ചെയ്തു തരണേ. കുളിപ്പിച്ചു ഒലൂ ചെയ്തുകൊണ്ട് രാജാവായ റബ്ബിലേക്ക് മടങ്ങിയത് മരണം അറിഞ്ഞത് കൊണ്ടാണ്. അല്ലാഹു നമുക്കും നമ്മുടെ മരണം അറിയാൻ പഠിച്ചവനെ തൗഫീഖ് നൽകണേ അല്ലാഹ്. പെട്ടെന്നുള്ള മരണം അത് മുഅ്മിനിക്ക് നല്ല തന്നെയാണ്. മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നുള്ള മരണം ഖൈർ തന്നെയാണ്. മുഅ്മിനായ മനുഷ്യനിക്ക് എന്ത് സംഭവിച്ചാലും ഖൈർ തന്നെയാണ്. ഇന്നംറുഹു കുല്ലുഹു ഖൈർ, എല്ലഹും ഖൈറാ. പക്ഷേ ഈമാൻ വേണം. അല്ലാഹു ഈമാൻ തന്നെ നമ്മൾ അനുഗ്രഹിക്കട്ടെ. അസ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ് ഉസാമയോട്, ഉസാമ നിന്റെ കൊടിയനായി പോയി. എന്തുകൊണ്ടെന്നാൽ ഞാൻ എന്റെ ഹിമ വെട്ടുന്ന സമയത്ത് എന്റെ മരണം സംഭവിക്കുമോ എന്ന് ചിന്തിച്ചുകൊണ്ടല്ലാതെ തുറക്കപ്പെട്ടതായിരിക്കുന്ന കണ്ണിമ ഞാൻ രണ്ടാമത് പൂട്ടാറില്ല. ഞാൻ എന്റെ കണ്ണ് തുറക്കാറില്ല, കണ്ണിമ തുറക്കാറില്ല. ആ കണ്ണിമ കണ്ടുമുട്ടുന്നതിന് മുമ്പ് എന്റെ റൂഹിനെ പിടിക്കുമോ, എന്റെ മരണം സംഭവിക്കുമോ? വെള്ളമുള്ള ഗ്ലാസ് എടുത്തുകൊണ്ട് ആ ഗ്ലാസ്സിലുള്ള വെള്ളം കുടിച്ചുകൊണ്ട് ഒരു മുറുക്ക് വെള്ളം കുടിച്ച് ഗ്ലാസ് താഴെ വെക്കുന്നതിന് മുമ്പ് എന്റെ റൂഹിനെ പിടിക്കുമോ, ഞാൻ മരിക്കുമോ? ഒരു കാരക്കയുടെ കൈയിലെടുത്ത് മണ്ണിന്റെ വാടകയിലിട്ടുകയാണെങ്കിൽ അത് ചവച്ച് മണ്ണിന്റെ തൊണ്ടയിലേക്ക് താടിറങ്ങുന്നതിന് മുമ്പ്, ആ തൊണ്ടയിലെ താഴോട്ടിറങ്ങുന്നതിന് മുമ്പ് എന്റെ ഖിയാമത്ത് സംഭവിക്കുമോ, എന്റെ അന്തം സംഭവിക്കുമോ എന്നോർത്തുകൊണ്ടല്ലാതെ ഞാൻ വെള്ളം കുടിക്കാറില്ല, ഞാൻ ഭക്ഷണം കഴിക്കാറില്ല, ഞാൻ കണ്ണിമ വെട്ടാറില്ല. അത്രേ സമയമുള്ള ദുനിയാവിന്റെ സമയം. അതുകൊണ്ട് ശാശ്വതമായ ജീവിതത്തിലേക്ക് ഓർക്കണേ. ഈ ദുനിയാവിനെ കൈവിടണേ. ഇവിടെ ഒരു മാസം താമസിക്കാൻ ഉസാമ നിങ്ങൾക്ക് ആരുകാരുണ്ട് എന്ന നിലക്കുള്ള ഒരു ചോദ്യമാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉസാമത്ത് ഇബ്നു സയ്യിദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് ഒരു പ്രഭാഷണം നടത്തുകയാണ്. ഞാൻ പറഞ്ഞു വന്നത് മുഅ്മിനീങ്ങളെ, അത്രേ ദുനിയാവിൽ സമയമുള്ളൂ. നാളത്തേക്കൊന്ന് നീട്ടിവെക്കാനില്ല. അടുത്ത സെക്കൻഡിൽ നമ്മൾ ശാശ്വതമായ ലോകത്തേക്ക് പോകുന്നവരാണ്. ശാശ്വതമായ ജീവിതത്തെ വലിച്ചെറിഞ്ഞുകൊണ്ട് ശാശ്വതമായ ജീവിതത്തിലേക്ക് പോകേണ്ടവരാണ്. അതുകൊണ്ട് ദുനിയാവിനെ വലിച്ചെറിയാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുമോ? ഈ ദുനിയാവിന്റെ ജീവിതത്തെ വലിച്ചെറിഞ്ഞുകൊണ്ട് റബ്ബിലേക്ക് തിരിയാൻ എന്റെ റബ്ബിനെ കുറിച്ച് ഓർക്കാൻ കഴിയുമോ മുഅ്മിനീങ്ങളെ? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം ലാ തഖുദുഹു സനത്തുൻ വലാ നൗം. വറക്കില്ലാത്ത, തൂങ്ങി വറക്കില്ലാത്ത, എന്നെന്നും ജീവിച്ചിരിക്കുന്ന രാജാവായ റബ്ബിനെ കുറിച്ച് ഓർക്കാൻ എന്റെ മുഅ്മിനീങ്ങളെ നമുക്ക് സമയം കണ്ടെത്താൻ കഴിയുമോ? മനുഷ്യന്റെ ചിന്തയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ട് മനുഷ്യൻ എന്തിനാണ് നമ്മൾ ചിന്തിക്കുന്നത്? മറ്റവനെ കുറിച്ച് എന്തിനാണ് നാം ഓർക്കുന്നത്? അവന്റെ കാര്യത്തെ കുറിച്ച് നാം എന്തിനാണ് ചർച്ച ചെയ്യുന്നത്? നിങ്ങൾക്കറിയുമോ, മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് അവിടുത്തെ മജ്‌ലിസിൽ ദിവസങ്ങളോളം പോയിരുന്നാലും ഒരു മനുഷ്യനെ കുറിച്ച് അവിടെ ചർച്ചയില്ലല്ലോ. 40 നാളായി മുന്നിൽ ഖാലർ വന്ന് നാവാലൊരു വാസം ചൊല്ലില്ല എന്നോവർ. അപ്പോൾ ഖാലർ ചൊല്ലി ഇവരെ പോലാരെയും ഔലിയാക്കളിൽ ഞാൻ കണ്ടില്ല എന്നോവർ. 40 ദിവസക്കാലം ഒരു വാക്ക് പോലും ആ മഹാനായ അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു ഖദർ നബി അലൈഹിസ്സലാമിനോട് സംസാരിച്ചില്ലല്ലോ. എന്തുകൊണ്ടെന്നാൽ അവർ ശാശ്വത ജീവിതം നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ചിന്തിച്ചത് കൊണ്ടാണ്. എന്റെ സഹോദര, ഊഹങ്ങൾ പലതും ഇവിടെ ഉണ്ടാകാം. ഊഹിച്ചെടുത്തുകൊണ്ടാണല്ലോ, ഊഹങ്ങളാണല്ലോ മഹാനായ ഇസ്ലാമിന്റെ 3ാമത്തെ ഖലീഫ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിനെ കൊല ചെയ്തത് എന്തിനാണ്? ഊഹങ്ങളാണ്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ വീട് വളഞ്ഞില്ലേ 40 ദിവസം
ദിവസമാണ് ഉപരോധം ഏർപ്പെടുത്തിയത്. 40 ദിവസക്കാലം മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനക്ക് കുടിക്കാൻ ഒരു മുറുക്ക് വെള്ളം കൊണ്ടുപോയി കൊടുക്കാൻ ആളില്ല. ചിന്തിക്കണം നമ്മൾ, ആരാണ് ഉസ്മാൻ? ആരാണ് ഉസ്മാൻ? ولكل نبي رفيق في الجنة فرفيقي ഉസ്മാൻ. സ്വർഗ്ഗത്തിൽ എന്റെ കൂടെ നിൽക്കുന്നത് ഉസ്മാനാൻ. റഅയ്തു അലാ ബാബിൽ ജന്നതി മക്തൂബൻ ബിസ്മി ഉസ്മാൻ. റഅയ്തു അലാ സാഖിൽ അർശി മക്തൂബൻ ബിസ്മി ഉസ്മാൻ. വനസ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ, ഞാൻ സ്വർഗ്ഗത്തിന്റെ കവാടത്തിൽ ഉസ്മാനിന്റെ പേര് ഇതിനായി കണ്ടിട്ടുണ്ട്. അർശിന്റെ തണ്ടങ്ങാളിൽ ഉസ്മാനിന്റെ പേര് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനക്ക് എന്റെ സഹോദര ഓർക്കണേ, 40 ദിവസക്കാലം മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ വീടിന് നേരെ ഉപരോധം ഏർപ്പെടുത്തുകയാണ്. വീട്ടിന്ന് പുറത്തിറങ്ങാൻ കഴിഞ്ഞില്ല, പള്ളിയിലേക്ക് പോകാൻ കഴിഞ്ഞില്ല. ഒരു മുറുക്ക് വെള്ളം പോലും മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനക്ക് കിട്ടാതെ വന്നപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പുറത്തുള്ളവരോട് വിളിച്ചു ചോദിച്ചു, അഫീക്കും അലിയോ, നിങ്ങളുടെ കൂട്ടത്തിൽ അലിയാറുണ്ടോ? ഞങ്ങളുടെ കൂട്ടത്തിൽ അലിയാറില്ല. അഫീക്കും തൽഹ, നിങ്ങളുടെ കൂട്ടത്തിൽ തൽഹയുണ്ടോ? തൽഹയുമില്ല എന്ന് പറഞ്ഞു. അഫീക്കും സുബൈർ, നിങ്ങളുടെ കൂട്ടത്തിൽ സുബൈർ റളിയല്ലാഹു അൻഹു ഉണ്ടോ? ഈ 3 പേർ ആരാണെന്നറിയുമോ? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരിക്കുന്നതിന് മുമ്പ് 8 ആൾക്കാരുടെ പേര് പറഞ്ഞിരുന്നു. ആ 8 ആളുടെ ലിസ്റ്റിൽപ്പെട്ട 3 ആളാണ്. ആ 3 പേരെയാണ് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നത്. അവർക്കാർക്കും ഈ സംഗതി അറിയില്ല. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനക്ക് കുടിക്കാൻ പോലും ഒരു മുറുക്ക് വെള്ളമില്ലെന്ന് മനസ്സിലാക്കിയ മഹാനായ അലി കർറമല്ലാഹു വജ്ഹു തങ്ങൾ ഒരു തോൽപാത്രത്തിൽ സ്വൽപ്പം വെള്ളവുമായി ഉസ്മാനിന്റെ വീട്ടിലേക്ക് കടന്നു പോകുന്ന സമയത്ത് അതാ കലാപകാരികളായ ഈജിപ്തിൽ നിന്നും കൂഫയിൽ നിന്നും ബസറയിൽ നിന്നും കടന്നു വന്നതായ ആയിരക്കണക്കിന് കലാപകാരികൾ മഹാനായ അലിയാരുടെ നേരെ കടന്നു വന്നുകൊണ്ട്, അലിയേ വെള്ളം കൊടുക്കല്ലേ, ഉസ്മാനിക്ക് വെള്ളം കൊടുക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ മഹാനായ അലിയും കർറമല്ലാഹു വജ്ഹു തങ്ങൾ അവിടുത്തെ ധൈര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ധൈര്യമുള്ളവൻ തടയടോ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ അലി കൊണ്ടുപോയി കൊടുത്ത വെള്ളമല്ലാതെ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനക്ക് പിന്നീട് കുളിക്കാൻ വെള്ളം ലഭിച്ചില്ല. മഹദിയായ ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹാ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനക്ക് കുടിക്കാനുള്ള വെള്ളവുമായി കടന്നു വന്നപ്പോൾ കോവർക്കയുടെ മുകളിൽ കയറിക്കൊണ്ട് മഹാനായ മഹദിയായ ഉമ്മു ഹബീബ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനക്ക് കുടിക്കാനുള്ള വെള്ളം കൊണ്ടുവന്നറിഞ്ഞപ്പോൾ കലാപകാരികൾ ഓടി വന്നുകൊണ്ട് ആ ഉമ്മു ഹബീബയുടെ കഴുതയുടെ മുഖത്തേക്ക് ഒരു അടി കൊടുക്കുന്നു. മഹദിയായ ഉമ്മു ഹബീബ പിടിച്ചതായിരിക്കുന്ന കടഞ്ഞാൽ പിടിച്ചു പറിച്ചുകൊണ്ട് ഉമ്മു ഹബീബ കഴുതയിൽ നിന്ന് താഴെ വീഴുന്ന സമയത്ത് ഓടി വന്നുകൊണ്ട് ഉമ്മു ഹബീബാനെ പൊക്കിയെടുത്തു കൊണ്ടുപോവുകയാണ്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനക്ക് അതാ വെള്ളമില്ല. ഒരു വ്യാഴാഴ്ച ദിവസം മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു നോമ്പിലായി കഴിയുകയാണ്. മഗ്രിബിന്റെ സമയമായപ്പോൾ നോമ്പ് തുറക്കാൻ വെള്ളമില്ല. ഭാര്യയാകുന്ന നായില റളിയല്ലാഹു അൻഹാ വെള്ളം അന്വേഷിച്ചു ഓടുമ്പോ എവിടെങ്കിലും ഒരു വെള്ളം കിട്ടുമോ അന്വേഷിച്ച് തിരിച്ചു വന്നെത്തുന്ന സമയത്ത് അതാ സുബ്ഹി ബാങ്ക് വിളിച്ചിരിക്കുകയാണ്. മഹദിയായ നായില ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചില്ലേ, നിങ്ങൾ നോമ്പ് തുറന്നോ? നിങ്ങൾക്ക് നോമ്പ് തുറക്കാൻ വെള്ളം ലഭിച്ചോ? ആ സമയത്തതാ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ നോമ്പ് തുറന്ന് 2ാമത് നോമ്പ് പിടിച്ചിട്ടുണ്ട്, അത്തായം കഴിച്ചിട്ടുണ്ട്. കൈഫ തസൂമു, നിങ്ങൾ എങ്ങനെയാണ് നോമ്പ് പിടിച്ചത്? അന്നീ റഅയ്തു റസൂലല്ലാഹ്
ഞാൻ എന്റെ ഹബീബായ റസൂലിനെ കണ്ടോ, ആ റസൂലിന്റെ കൂടെ തോൽപ്പാരത്തിൽ വെള്ളമുണ്ടായിരുന്നു. ആ വെള്ളം കൊണ്ടുവന്ന് എന്നോട് പറഞ്ഞു, കുടിക്കൂ ഉസ്മാനെ, ദാഹം തീരോളം കുടിക്കൂ ഉസ്മാനെ എന്ന് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനക്ക് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് അന്ന് വെള്ളം കുടിപ്പിച്ചത്. എന്റെ സഹോദരാ, ആരാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അറിയുമോ? പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും മദീനയിലേക്ക് പോയ സമയത്ത് അവർക്ക് കുടിക്കാനുള്ള വെള്ളത്തിന്റെ ക്ഷാമമുണ്ടായിരുന്നു. അവിടെ ആകെ ഉണ്ടായിരുന്നത് റൂമ എന്ന് പറയുന്ന ആ കിണറാണെങ്കിൽ ജൂതന്റെ കയ്യിലാണ്. ജൂതൻ നിന്ന് വെള്ളം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? അതാ ഒരു തൊട്ടി വെള്ളം കിട്ടണമെങ്കിൽ ഒരു തൊട്ടി കാരക്ക അങ്ങോട്ട് കൊടുക്കണം. ഒരു തൊട്ടി കാരക്ക കൊടുത്താല് ഒരു തൊട്ടി വെള്ളം കുടിക്കാൻ കിട്ടുകയുള്ളൂ. ഈ പ്രയാസം അനുഭവിക്കുന്ന സമയത്ത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്, ആരെങ്കിലും ബിറുറുമായ ആ ബിറുറുമയാകുന്ന കിണറിന് ആരെങ്കിലും വിലക്ക് വാങ്ങിയിരുന്നെങ്കിലോ, മുസ്ലിമീങ്ങൾ അവരെ സ്വന്തം പണം കൊണ്ട് വാങ്ങിയിരുന്നെങ്കിലെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുറിച്ചപ്പോൾ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു 12000 വെള്ളി കൊടുത്തുകൊണ്ട് ജൂതന്റെ കയ്യിൽ നിന്ന് ആ കിണർ ചോദിച്ചപ്പോൾ ജൂതൻ പറഞ്ഞു, മുഴുവനുമായി തരാൻ കഴിയില്ല, പകുതി തരാം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം നിങ്ങൾ വെള്ളമെടുക്കാം, ഒരു ദിവസം എനിക്ക് ആ വെള്ളത്തിന് വിറ്റ് കാശുണ്ടാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും തീരുമാനത്തിലേക്ക് എത്തുന്നു. അങ്ങനെ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വാങ്ങുന്നു. ഒരു ദിവസം മുഅ്മിനീങ്ങൾ വെള്ളം കോരുന്നു, പിറ്റേ ദിവസം ജൂതനിക്ക് വെള്ളം കോരുമ്പോൾ വെള്ളം കുറഞ്ഞു വരുന്നു. അങ്ങനെ ജൂതൻ വിളിച്ചുകൊണ്ട് പറയുന്നു, ഈ വെള്ളം കോരാൻ എനിക്ക് ലഭിക്കാത്തത് കൊണ്ട് എനിക്ക് കിണർ വേണ്ട, ഇനിയും അത്ര തന്നെ പണം തന്നാൽ ഞാൻ നിങ്ങൾക്ക് വിൽക്കാമെന്ന് പറയുന്നു. അങ്ങനെ മുഴുവനും പണം കൊടുത്തുകൊണ്ട് 12000 പണം കൊടുത്തുകൊണ്ട് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ബിറുറുമായെന്നുള്ള ആ കിണർ വാങ്ങിക്കൊണ്ട് മുസ്ലിം സമുദായത്തിന്റെ വിശ്വാസികൾക്ക് കുടിക്കാൻ വെള്ളത്തിന്റെ പ്രയാസമുണ്ടായപ്പോൾ വഖഫിലെ ഉസ്മാൻ ഇബ്നു അഫ്ഫാനെ കാണാൻ 40 ദിവസക്കാലം കുടിക്കാനുള്ള വെള്ളമില്ലാതെ പുരോഗമനം ഏർപ്പെടുത്തുന്നത്. ചിന്തിച്ചു നോക്കും നിങ്ങളെ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനത്തെ പള്ളി നിസ്കരിക്കാൻ അസൗകര്യം ഉൾപ്പെട്ടപ്പോൾ, നിസ്കരിക്കാൻ സൗകര്യം കുറഞ്ഞു വന്നപ്പോൾ പള്ളി വികസിക്കണമെന്ന് പറയുന്നു. പള്ളി വികസിക്കണമെങ്കിൽ തൊട്ടടുത്തുള്ളതായ പറമ്പുകൾ വിലക്ക് വാങ്ങണം. വിലക്ക് വാങ്ങാൻ കയ്യിൽ പൈസയില്ല. ആ സമയത്ത് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു 25000 ദിർഹം കൊടുത്തുകൊണ്ട് ആ സ്ഥലങ്ങൾ വിലക്ക് വാങ്ങിക്കൊണ്ട് മദീനത്തെ പള്ളി വിശാലപ്പെടുത്താൻ, പള്ളി വികസിപ്പിക്കാൻ വേണ്ടി മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വാങ്ങിക്കൊടുത്തതാണ്. എന്തിനാണ്? സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ കടുക്കടനായിരിക്കുന്ന വളർച്ച അനുഭവപ്പെടുന്നു. പട്ടിണി കിടന്നുകൊണ്ട് ജനങ്ങളൊക്കെ മരിക്കാൻ പോകുന്നു. ആ സമയത്ത് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് വിശ്വാസികളൊക്കെ വന്നുകൊണ്ട് പ്രയാസം പറഞ്ഞപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ല, ഓ മുഅ്മിനീങ്ങളെ, നിങ്ങൾ പ്രയാസപ്പെടണ്ട, അടുത്തു തന്നെ അല്ലാഹു തആല തന്നെ പരിഹാരം കണ്ടെത്താക്കാം. അങ്ങനെ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു 1000ഓളം ഒട്ടകത്തിലതാ മദീനയിലേക്ക് കടന്നു വരികയാണ്. 1000 ഒട്ടകം നിറയെ കച്ചവട ചരക്കുകളുമായി ഭക്ഷ്യവസ്തുക്കളുമായി ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ കച്ചവടത്തിന് വേണ്ടി കടന്നു വന്നുള്ള വിവരം കണ്ടു കേട്ടപ്പോൾ മുഅ്മിനീങ്ങളായ കൂട്ടത്തിൽ നിന്ന് കച്ചവടക്കാരായ ആൾക്കാർ വന്നുകൊണ്ട് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നിങ്ങളുടെ കച്ചവട ചരക്ക് ഞങ്ങൾക്ക് തരുമോ? 12,000 വരെ ഞങ്ങൾ തരാം. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ പറഞ്ഞു, അതിനേക്കാൾ കൂടുതൽ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് തരാൻ കഴിയുമോ? അവർ പറഞ്ഞു 14,000 തരാം. ഉസ്മാൻ പറഞ്ഞു, അതിനേക്കാളും കൂടുതൽ തരാമെന്ന് പറഞ്ഞവരുണ്ട്. ആ സമയത്ത് അവർ പറഞ്ഞു 15,000 തരാം. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുകയാൽ അതിനേക്കാളും കൂടുതൽ തരാമെന്ന് പറഞ്ഞവരുണ്ട്. ഒന്നിലേക്ക് 10 തരാമെന്ന് പറഞ്ഞവരുണ്ട്. അത്ര തരാൻ നിങ്ങൾക്ക് കഴിയുമോ? അവർ പറഞ്ഞു, നിങ്ങൾക്ക് സാധിക്കില്ല. ഞാൻ ആ ഒട്ടകങ്ങളെ കൊണ്ടുവന്ന് ഭക്ഷ്യവസ്തുക്കളും ചരക്കുകളും മുഴുവനും പാവപ്പെട്ട മുഅ്മിനീങ്ങൾക്ക് സദഖ ചെയ്തു.
എന്റെ റബ്ബ് എനിക്ക് ഒന്നിനിക്ക് 10 തരാമെന്ന് എന്റെ റബ്ബിനോട് പറഞ്ഞിരിക്കുന്നു പറഞ്ഞുകൊണ്ട് സകല ചരക്കുകളും അല്ലാഹുവിന്റെ ദീനിന് വേണ്ടി കൊടുത്ത മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തബൂക്ക് യുദ്ധത്തിലേക്ക് പ്രവാചകരും സ്വഹാബികളും പുറപ്പെടുന്ന സമയത്ത് തബൂക്ക് വല്ലാത്ത പ്രയാസഘട്ടത്തിലായിരുന്നു. മുഅ്മിനീങ്ങളുടെ കയ്യിൽ ആയുധങ്ങളില്ല, ഒട്ടകങ്ങളില്ല, കുതിരകളില്ലാതെ പ്രയാസപ്പെടുന്ന കാലഘട്ടമാണ്. ആ സമയത്ത് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു 940 ഒട്ടകവും 60 കുതിരയുമാണ് കൊടുക്കുന്നത്. 1000 വാഹനങ്ങൾ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തബൂക്ക് യുദ്ധത്തിലേക്ക് പോകുന്ന മുഅ്മിനീങ്ങൾക്ക് ഹദിയായി കൊടുത്ത ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പുറപ്പെടാൻ അനുവദിച്ചില്ല. ആ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ തടങ്കലിലാക്കുകയാണ്. കുടിക്കാൻ വെള്ളം കൊടുത്തില്ല. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ ആ നിലക്ക് ഉപരോധം ഏർപ്പെടാനുള്ള കാരണം എന്താണ്? മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ചെയ്ത തെറ്റെന്താണ്? മുഅ്മിനീങ്ങളെ ആലോചിക്കണ്ടേ നമ്മൾ? ഊഹങ്ങളാണ്, കേവലം ഊഹങ്ങളാണ്. ഈജിപ്തിന്റെ ആൾക്കാർ വന്നുകൊണ്ട് പറഞ്ഞു, എന്താണ് അവർ ആദ്യം കടന്നു വന്നത്? ആദ്യം കലാപകാരികൾ 600ഓളം പേര് കടന്നു വന്നു. അവർ ആദ്യമായി മദീനത്തേക്ക് വിവരം കൊടുത്തു, ഞങ്ങൾ ഉംറ ചെയ്യാനാണ് വരുന്നത്, ഞങ്ങൾ ഉംറ ചെയ്യാനാണ് വരുന്നത്. അപ്പൊ മുഅ്മിനീങ്ങൾ ചോദിച്ചു, ഉംറയ്ക്ക് വരെ നിങ്ങൾ മദീനത്തേക്ക് എന്തിനാണ് വരുന്നത്? അവർ പറഞ്ഞു, ഞങ്ങൾക്ക് മദീനയിൽ ചില ആവശ്യങ്ങളുണ്ട്, അത് കഴിഞ്ഞ് ഞങ്ങൾ ഉംറ ചെയ്ത് തിരിച്ചു പോകാമെന്ന് വന്നവർ മഹാനായ അലിയും കറമല്ലാഹു വജ്ഹു തങ്ങളെ കൊണ്ടുകൊണ്ട് അവർ സംസാരിക്കുകയാണ്. എന്താണ് അവിടെ സംസാരം എന്നറിയുമോ? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ ഖിലാഫത്ത് മാറ്റണം, പകരം അലിയാർ ഖിലാഫത്ത് ഏറ്റെടുക്കണം. അവരുടെ ഡിമാൻഡ് അതാണ്. ഖിലാഫത്ത് അലിയാർ ഏറ്റെടുക്കണം, ഉസ്മാനെ ഖിലാഫത്ത് മാറ്റണമെന്നാണ്. മഹാനായ അലിയും കറമല്ലാഹു വജ്ഹു തങ്ങൾ ചോദിച്ചു, എന്തിനാണ് അങ്ങനെ ചെയ്യേണ്ടത്? അതിനവർ ഒരുപാട് കാരണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിലൊരു കാരണമാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഹജ്ജ് വേളയിൽ നിസ്കാരം കസറാക്കുന്നത് ഒഴിവാക്കിയിട്ടുണ്ട്. നിസ്കാരം കസറാക്കുന്നത് ഹജ്ജിന്റെ വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹജ്ജ് വേളയിൽ നിസ്കാരം കസറാക്കിയിട്ടുണ്ട്. ഉസ്മാൻ നിസ്കാരം കസറാക്കുന്നത് ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നബിയുടെയും സ്വഹാബത്തിന്റെയും മാതൃകക്ക് വിരുദ്ധമായിട്ടാണ് ഉസ്മാനിന്റെ നീക്കം. അതുകൊണ്ട് ഉസ്മാനെ അധികാരത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞപ്പോ മഹാനായ അലിയാർ പറഞ്ഞു, ജനങ്ങളെ നിങ്ങൾ തെറ്റിദ്ധരിച്ചതാണ്, ഇത് കേവലം ഊഹങ്ങളാണ്. ഉസ്മാനെ കുറിച്ച് നിങ്ങൾക്കറിയുമോ? ഉസ്മാനിന്റെ കുടുംബം മക്കയിലുണ്ട്. മക്കയിൽ ഉസ്മാനിന്റെ കുടുംബമുള്ളത് കൊണ്ട്, തന്റെ അഹ്ലിക്കാർ മക്കയുള്ളത് കൊണ്ട് ഉസ്മാന് മുസാഫിറല്ല, ഉസ്മാന് ആ നാട്ടുകാരനാണ്. അതുകൊണ്ട് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ നിസ്കാരം കസ്ർ ചെയ്യാനുള്ള മസ്അലയില്ല. അതുകൊണ്ടാണ് ഉസ്മാൻ നിസ്കാരം കസറാക്കാത്തതെന്ന് മഹാനായ അലിയും കറമല്ലാഹു തങ്ങൾ പറഞ്ഞു കൊടുത്തു. രണ്ടാമത്തെ ആരോപണം വരുന്നു. എന്താണ് രണ്ടാമത്തെ ആരോപണം വരുന്നത്? ഉസ്മാൻ മുസ്ഹഫുകളൊക്കെ കരിച്ചില്ലേ? അല്ലാഹുവിന്റെ പരിശുദ്ധ കലാമാകുന്ന ഖുർആനൊക്കെ കരിച്ച മനുഷ്യനല്ലേ? അതുകൊണ്ട് ഖിലാഫത്ത് എന്ന് പറയുന്ന അമീറുൽ മുഅ്മിനാകാൻ ഒരിക്കലും ഉസ്മാനിക്ക് അർഹതയില്ല. അതുകൊണ്ട് ഉടൻ തന്നെ ഉസ്മാനെ മാറ്റണമെന്നവർ പ്രശ്നം ഉന്നയിച്ചപ്പോൾ മഹാനായ അലിയാറും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. തൽഹ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്. സുബൈർ ഇബ്നു അവാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്. എന്തിനാണ് മുസ്ഹഫ് കരിച്ചത് നിങ്ങൾക്കറിയുമോ? ഉസ്മാനിന്റെ നേതൃത്വത്തിലല്ലേ ഖുർആൻ ക്രോഡീകരിക്കപ്പെട്ടത്. സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലാണ് പരിശുദ്ധ ഖുർആൻ ക്രോഡീകരണം നടക്കുന്നത്. ആദ്യം ഒരു ക്രോഡീകരണം നടന്നിരുന്നു മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ. യമാമ യുദ്ധത്തിൽ വെച്ചുകൊണ്ട് മുസൈബത്തുൽ ബദ്ദാവ് എന്ന് പറയുന്ന കള്ളപ്രവാചകനുമായി ഏറ്റുമുട്ടുന്ന ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹു നയിക്കുന്ന യുദ്ധത്തിൽ വെച്ചുകൊണ്ട് എത്രയോ ഖുറൈശികളെ കൊല ചെയ്യപ്പെട്ടപ്പോൾ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ നിർദ്ദേശപ്രകാരം പരിശുദ്ധ ഖുർആൻ ക്രോഡീകരണം നടക്കുകയാണ്. ആദ്യത്തെ ക്രോഡീകരണം എങ്ങനെയായിരുന്നു? കിട്ടുന്ന ആയത്തുകൾ മുഴുവനും എഴുതി വെക്കുക എന്നതാണ്. മുസ്ഹഫിന്റെ രൂപത്തിൽ കൊണ്ടുവന്നിട്ടില്ല. ആരെ കയ്യിലൊക്കെ
ഖുർആനുണ്ടോ ആ ഖുർആനുകൾ മുഴുവൻ എഴുതി വെക്കുക എന്നതിനപ്പുറം ഉണ്ടായിട്ടില്ല. അതൊക്കെ എഴുതി വെച്ച് സൂക്ഷിച്ചോ. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്താണ് പരിശുദ്ധ ഖുർആനിന്റെ ക്രോഡീകരണം ഇന്ന് കാണുന്ന രീതിയിലായി കൊണ്ടുവരുന്നത്. അങ്ങനെ കൊണ്ടുവന്നപ്പോൾ ആ മുസ്ഹഫുകളൊക്കെയും എല്ലാ സ്വഹാബത്തിന്റെ മുന്നിൽ വെച്ചും കൊണ്ട് അത് ശരിയാണെന്ന് ഉറപ്പുവരുത്തിയതിന്റെ ശേഷം ഇതിന് വിരുദ്ധമായ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് കരിച്ചു കളയണമെന്നാണ് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ആകുന്ന അമീറുൽ മുഅ്മിനീനാകുന്ന ഖലീഫയാകുന്ന മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഓർഡർ വരുന്നത്. അതനുസരിച്ചാണ് മറ്റ് കൃതികളൊക്കെ കരിച്ചത്. ഇത് ജനങ്ങളുടെ തെറ്റിദ്ധാരണയുണ്ടാക്കി പരിശുദ്ധ ഖുർആൻ ഉസ്മാനെ കരിച്ചിട്ടുണ്ടെന്നുള്ള തെറ്റിദ്ധാരണ മുഖമാണ് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെതിരെ ആരോപണം വരുന്നു. അതും തിരിച്ചു കൊടുക്കുന്നു. വീണ്ടും ആരോപണങ്ങൾ വന്നു. എന്താണ് മൂന്നാമത്തെ ആരോപണം എന്നറിയുമോ? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു സ്വന്തം ഒട്ടകങ്ങൾ മേയാൻ വേണ്ടി പൊതു സ്വത്തായി ലഭിച്ചതായ ഭൂമികൾക്ക് വേലിട്ടുകൊണ്ട് കമ്പോളിട്ടുകൊണ്ട് അവിടെ ഉസ്മാനിന്റെ ഒട്ടകങ്ങൾ മേഞ്ഞു തിന്നുന്നു. ശറഇന് വിരുദ്ധമാണ് എന്ന് പറഞ്ഞപ്പോൾ മഹാനായ അലിയാർ പറഞ്ഞ ജനങ്ങള് നിങ്ങൾ തെറ്റിദ്ധരിക്കുകയാണ്. ആ കമ്പോണിന്റെ അകത്ത് കിടക്കുന്നത് അത് ഉസ്മാനിന്റെ ഒട്ടകങ്ങളല്ല, അത് സക്കാത്തിന്റെ ഒട്ടകമാണ്. സക്കാത്തിന്റെ ഒട്ടകങ്ങൾ മേഞ്ഞു തടിച്ചു കൊള്ളട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് പാവങ്ങൾക്ക് അത് ഉപകാരമാകുമല്ലോ എന്ന് അത് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു തുടങ്ങി വെച്ചതാണ്. ഉസ്മാന് മാത്രമല്ല ഉമറിന്റെ കാലഘട്ടം മുതൽക്ക് തന്നെ ഒട്ടകത്തെ സക്കാത്തിന്റെ ഒട്ടകങ്ങൾക്ക് മേയാൻ വേണ്ടിയുള്ള ഒരു സ്ഥലം കണ്ടെത്തിയിരുന്നു. ആ സ്ഥലം തന്നെയാണ് ഉസ്മാൻ ചെയ്യിച്ചിട്ടുള്ളത് എന്ന മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ നേരെ വന്ന എല്ലാ ആരോപണങ്ങൾക്കും മറുപടി കൊടുക്കുന്നു. ഇതൊക്കെ കേട്ടുകൊണ്ട് കലാപകാരികളൊക്കെ പിന്തിരിഞ്ഞു പോവുകയാണ്. അവരവരെ നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. യാത്ര തിരിക്കുന്ന മധ്യേ അവർക്കതാ യാദർശികമായ ഒരു അടിമയെ കാണാനിടയാകുന്നു. ഒരു വാഹനപ്പുറത്ത് ഒരു ഒട്ടകപ്പുറത്ത് ഒരു അടിമ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പിത്തപ്പി നീങ്ങുന്ന സംശയാസ്പദമായ രൂപത്തിൽ കണ്ടപ്പോൾ അവരെല്ലാരും പോയ ആ ചെറുപ്പക്കാരനെ പിടികൂടുന്നു. അവനെ പിടികൂടിക്കൊണ്ട് ചോദിക്കും എന്റെ കയ്യിൽ എന്താണ്? അവൻ പറഞ്ഞ എന്റെ കയ്യിൽ ഒന്നുമില്ല. അവർ പരിശോധിക്കുന്ന സമയത്ത് അതാ ജലത്തിയിൽ ഒരു കടലാസ് കസ്റ്റമർക്ക് കാണാൻ സാധിച്ചോ? ആ കടലാസ് കഷ്ണം എടുത്തു നോക്കുന്ന സമയത്ത് അതിൽ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ സീലുണ്ട്. അതുപോലെ തന്നെ എഴുത്താണെങ്കിലോ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ എഴുത്താണ്. ഒട്ടകത്തെ പരിശോധിക്കുമ്പോൾ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഒട്ടകമാണ്. അവർ കത്തെടുത്ത് പരിശോധിച്ചു നോക്കുന്നു. എന്താണ് കത്തിന്റെ ഉള്ളടക്കമുള്ളത്? ഈജിപ്തിലെ ഗവർണറായിരിക്കുന്ന മുഹമ്മദ് അബൂബക്കറിനെ കൊല ചെയ്യണമെന്നാണ് ആ കത്തിലുള്ളത്. അത് കേട്ടപ്പോൾ അവർക്ക് പ്രക്ഷോഭം കൂടുകയാണ്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു നേരത്തെ ഉന്നയിച്ചതായ ആരോപണങ്ങളൊക്കെ സത്യമാണെന്ന് വീണ്ടും ഒരു മനസ്സിൽ കരുതിക്കൊണ്ട് ഉസ്മാനെ വെറുതെ വിട്ടാൽ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു വന്നു. കൂഫക്കാർ വന്നു, ബസറക്കാർ വന്നു. അവരെല്ലാവരും വന്ന് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ വീട് വളയുകയാണ്. ആ സമയത്തൊക്കെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഒന്നും അറിയാതെ മദീനത്തെ പള്ളിയിൽ പോയി നിസ്കാരം തുടരുന്നു. ജുമാക്ക് പോകുന്നു. ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നതാ ജുഫൈന എന്ന് പറയുന്ന ഒരു മനുഷ്യൻ കടന്നു വന്നുകൊണ്ട് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ ചാരി നിന്നിരുന്നൊരു കുന്തമുണ്ടായിരുന്നു. ആ കുന്തത്തിലേക്ക് ചാരി നിന്നപ്പോൾ ആ മനുഷ്യൻ വിളിച്ചു പറഞ്ഞു, ഓ വൃദ്ധ, ആ കുന്തത്തിലേക്ക് ചാരി നിൽക്കാൻ അധികാരമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആ കുന്തത്തെ പിടിച്ചു പറ്റുകൊണ്ട് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ തന്റെ മുട്ടുകാൽ വെച്ചുകൊണ്ട് രണ്ട് ഘട്ടമാക്കി വലിച്ചെറിയുന്നു. ചരിത്രം വിശാലമാണ്, ഞാൻ ചുരുക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് ഊഹം കൊണ്ടാണ് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കൊല ചെയ്യുന്നത്. അങ്ങനെ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിനെ അതാ അവർ ആക്രമിക്കുകയാണ്, കല്ലെറിയുകയാണ്.
പള്ളിയിൽ ബഹളമുണ്ടാവുകയാണ്. ഇതിന്റെ ഇടയിൽ വെച്ചാണ് ഹജ്ജിന്റെ സമയം വരുന്നത്. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു അബ്ദുല്ലാഹ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിളിച്ചുകൊണ്ട് അബ്ദുല്ലാഹ് ഇബ്നു അബ്ബാസിനോട് പറഞ്ഞില്ലേ, നിങ്ങൾ മുഅ്മിനീങ്ങളെയും കൂട്ടി ഹജ്ജിന് പോകണം. മഹാനായ അബ്ദുല്ലാഹ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇക്കൊല്ലം ഹജ്ജിന് ഞാൻ പോകുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ഈ കലാപകാരികൾക്കെതിരെ യുദ്ധം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കാവൽ നിൽക്കുക എന്നതാണ് ഹജ്ജ് ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും ഖൈറെന്ന് പറഞ്ഞപ്പോൾ ഉസ്മാൻ പറഞ്ഞു, അല്ലാഹുവാണ് സത്യം, അല്ലാഹുവിന്റെ റസൂലിന്റെ മദീനയിൽ ഒരു ശബ്ദം പോലും ചിന്താൻ ഞാൻ അനുവദിക്കില്ല എന്ന മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ പ്രഖ്യാപിക്കുകയാണ്. അതനുസരിച്ചുകൊണ്ട് ഹജ്ജിന് പോയ സമയത്താണല്ലോ കലാപകാരികളൊക്കെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ വീട് പൊളിഞ്ഞുകൊണ്ട് ഹജ്ജിന് പോയവർ തിരിച്ചു വരുന്നെന്ന് അറിഞ്ഞപ്പോൾ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കവാടത്തിന്റെ ഭാഗത്ത് തീയിട്ട് കരിച്ചുകൊണ്ട് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ വീടിന്റെ ഉള്ളിലേക്ക് കയറി ചെന്നുകൊണ്ട് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മനുഷ്യനതാ ഈത്തപ്പന മടൽ കൊണ്ട് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ തലയിലേക്ക് മൂർഖാവിലേക്ക് അടി കൊടുക്കുകയാണ്. ആ അടിയുടെ ശക്തി കൊണ്ട് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ആ തലയിൽ നിന്നുള്ളതായ രക്തങ്ങൾ പരിശുദ്ധ ഖുർആനിലേക്ക് തെറിച്ചു വീഴുകയാണ്. ആ സമയത്ത് മറ്റൊരാൾ ഊരി പിടിച്ച കടാരിയുമാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ നേരെ കടന്നു വരുമ്പോൾ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ നായില ഓടി വന്നുകൊണ്ട് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിന്റെ മുകളിൽ കടന്നു കൊടുക്കുകയാണ്. ഒന്നും ചെയ്യല്ലേ, ആക്രമിക്കല്ലേ എന്ന നിലയ്ക്ക് കടന്നു കൊടുത്തപ്പോൾ ആ നായിലയുടെ കൈകളൊക്കെ മുറിച്ചെടുത്തുകൊണ്ട് ആ മനുഷ്യനതാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ തലയങ്ങ് വെട്ടിമാറ്റുകയാണ്. ആ തലയങ്ങ് മുറിച്ചെടുത്തപ്പോൾ പരിശുദ്ധ ഖുർആനിലേക്ക് പോയി തലയങ്ങ് വീണുവെന്നും ആ സമയത്ത് കാലുകൊണ്ട് ആ മനുഷ്യൻ ആ തലയെ വലിച്ചെറിഞ്ഞുവെന്ന് ചരിത്രത്തിൽ കാണാൻ ഞാൻ പറഞ്ഞു വന്നത് ഇതൊക്കെ കേവലം ഊഹങ്ങളാണ്. ഊഹങ്ങളെ കൊണ്ടാണ് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു വധിക്കപ്പെട്ട മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് ഊഹങ്ങളെ പിന്നാലെ പോകല്ലേ. ഒരുപാട് ഊഹങ്ങൾ ലോകത്ത് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. പ്രത്യേകിച്ച് അല്ലാഹുവിനെ പേടിച്ച് ജീവിക്കുന്നവർക്ക് അല്ലാഹുവിന്റെ റസൂലിന്റെ കുടുംബത്തിനെതിരെ, ആലിമീങ്ങൾക്കെതിരെ, മുഅ്മിനീങ്ങൾക്കെതിരെ, സത്യവിശ്വാസികൾക്കെതിരെ, അല്ലാഹുവിന്റെ ദീനിന് വേണ്ടി ഖിദ്മത്ത് ചെയ്യുന്നവർക്കെതിരെ ആരോപണങ്ങൾ എന്നും ലോകത്തുണ്ടായേക്കാം. ആ ആരോപണങ്ങൾക്ക് ചെവികൊള്ളാൻ എന്നാൽ എന്റെയും നിങ്ങളുടെ ഈമാൻ നഷ്ടപ്പെടുമെന്നല്ലാതെ അതിനപ്പുറമൊന്ന് ലോകത്ത് സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. അതുകൊണ്ടല്ലേ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനൂ ഇജ്തനിബൂ കസീറൻ മിനൽ-ളന്നി ഇന്ന ബഅദൽ-ളന്നി ഇസ്മുൻ വലാ തജസ്സസൂ വലാ യഅ്തബ് ബഅദുകും ബഅദാ. ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ ഊഹങ്ങളൊക്കെ കൈവിടുക. മനുഷ്യനെ കുറിച്ചുള്ളതായ അത്തരം ഊഹങ്ങൾ തെറ്റാണ്. മനുഷ്യനെ കുറിച്ചുള്ള ഊഹങ്ങളൊക്കെ ഒഴിവാക്കണേ. ഒരു മനുഷ്യന് ഒരു കള്ള് ഷാപ്പിന്റെ അടുക്കൽ കണ്ടാൽ നമ്മൾ എന്താ പറയും? ഒരു മനുഷ്യൻ നല്ലൊരു മുണ്ടാസിട്ടൊരു മൊയിലാറ് കള്ള് ഷാപ്പ് പെട്ടെന്ന് പുറത്തൊന്നും പറയും, അയാൾ കള്ളുടിച്ചോ എന്ന് പറയും, അയാൾ കള്ളുടിച്ചോ. ആ ഊഹം പാടില്ല. ഇസ്ലാം പറയുന്ന പാടില്ല. ആരെ വിളിച്ചു വേണം ചോദിക്കാം, നിങ്ങൾ എന്തിനാ മുസ്ലിയാരെ ആ കള്ള് ഷാപ്പിലേക്ക് പോയത്? അപ്പൊ അയാളെ പറയും, ഞാനവിടെ പൈസ ചെല്ലാക്കാൻ വേണ്ടി പോയതാണ്. ഓക്കെ, അവനവന്റെ വിടാണ്. പക്ഷെ നമ്മൾ വിടൂല. നമ്മൾ പിന്നെ ഇപ്പുറം വന്നിട്ട് പറയും, അയാൾ എന്താ അങ്ങനെ പോയെ, അയാൾക്ക് എന്താ ചില്ലറക്കാണെങ്കിൽ കള്ളി സാപ്പയാണ്. നമ്മൾ അങ്ങനെ സംസാരിക്കും പാടില്ല. പാടില്ല. നന്ദികൾ ആരെ കുറിച്ച് വേണ്ടാത്ത ഭാവന വേണ്ട. അവനവന്റെ റബ്ബ് നോക്കട്ടെ. അല്ലേ, ഞാൻ എന്റെ ശരീരത്തെ ഹിസാബ് എടുക്കണോ? ഞാൻ എന്നെ കുറിച്ച് ചിന്തിച്ചാൽ മതി. മറ്റവന്റെ തെറ്റുകൾ വിളിച്ചു ചോദിക്കുക. അവനോട് വിളിച്ചു ചോദിക്കുന്ന പകരം അത് മറ്റൊരാട് പറയാൻ പാടില്ലെന്നല്ലേ? മായിദ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ചരിത്രം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അറിയുന്നവരുമാണ്. മായിദിന്റെ നേതാവാണ് ഹുസാൽ. ഹുസാലിനെ വിളിച്ചുകൊണ്ട് പ്രവാചകർ എന്താ പറഞ്ഞത്? നീ എന്തിനാണ് എന്നോട് പറഞ്ഞത്?
ആരോട് നാം മനസ്സിലാക്കണം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടാണ് പ്രവാചകരോട് പോയി ഹുസാല പറഞ്ഞപ്പോൾ ഹുസാല പറഞ്ഞിട്ടില്ല, മായിദിനെ കൊണ്ട് പറയിപ്പിച്ചതാണ്. മായിദേ, നീ പോയി പ്രവാചകരോട് പറയണം. എന്ത്? നീ ചെയ്ത തെറ്റ് പ്രവാചകരോട് പോയി പറയണം. അങ്ങനെയല്ലേ മായിദ് വന്നുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞത്. ആ സമയത്ത് പ്രവാചകർ എന്ന് പറഞ്ഞു, ലൗ സബർത ബിസൗമിക കാന ഖൈറൻ ലക യാ ഹുസാൽ. ഹുസാലേ, എന്തിനാണ് ഹുസാല എന്നോട് പറഞ്ഞത്? എന്നെ അറിയിച്ചത് എന്തിനാണ്? എന്നെയും അറിയിക്കാതെ മറച്ചു വെക്കണമായിരുന്നു. അതാണ് ഖൈറു ഹുസാൽ എന്ന അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മനുഷ്യൻ തെറ്റി എന്ന് വെച്ചോളാം, ആ തെറ്റിയുടെ മനുഷ്യൻ അവൻ അല്ലാഹുവിനോട് കേണിച്ചു മടങ്ങിയാൽ പടച്ചവൻ പൊറുക്കൂലേ? മനുഷ്യൻ പൊറുത്തില്ലെങ്കിലും വേണ്ട, അല്ലാഹു പൊറുക്കൂലേ? പടച്ചവൻ പൊറുക്കും. അവൻ കാരുണ്യവനാണ്, അവൻ ഗഫാറാണ്, അവൻ സത്താറാണ്, അവൻ ഗഫൂറാണ്, അവൻ റഹീമാണ്. ആ വിശ്വാസം നമുക്ക് വേണം. അല്ലാഹു വിട്ടുപൊറുക്കും. അതുകൊണ്ട് മനുഷ്യന്റെ കുറ്റങ്ങൾ നമ്മൾ എന്തിനാണ് ഏറ്റെടുക്കുന്നത്? അവിടെയാണ് നമ്മൾ പരലോകത്തെ മറക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നുണ്ട് മുഅ്മിനീങ്ങളെ, പരലോകത്തിന് വേണ്ടി ഒരുങ്ങുക, ശാശ്വത ജീവിതത്തിന് വേണ്ടി ഒരുങ്ങുക, നശ്വര ജീവിതത്തെ വലിച്ചെറിയുക. നശ്വരമാണിത്. ഈ നശ്വരമായ ജീവിതത്തിൽ നമുക്കൊന്നും നേടാൻ കഴിയില്ല. ലോകം അവസാനിക്കാൻ വേണ്ടി പോവുകയാണ്. അല്ലാഹുവിന്റെ മഹത്വങ്ങൾക്കൊക്കെ മരണങ്ങൾ സംഭവിക്കുമ്പോൾ നാം ചിന്തിക്കേണ്ടത് കൂടുതലായി ലോകമിന് മുന്നോട്ട് പോവുകയില്ല, അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നാം ഈ ലോകത്തെ കഴിവിന്റെ പരമാവധി റബ്ബിലേക്ക് മടങ്ങാൻ നോക്കാം, അല്ലാഹുവിലേക്ക് മടങ്ങാൻ നോക്കാം. തെറ്റുകളിൽ നിന്ന് മാറി, പാവങ്ങളിൽ നിന്ന് മാറി ഒന്ന് നന്നാവാൻ നോക്കാം. നമ്മൾ ഇനിയും നന്നായില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് നന്നാകുന്നത്? ഇനിയും നന്നായില്ലെങ്കിൽ എപ്പോഴാണ് നന്നാകുന്നത്? അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, ഞാൻ സ്വയം നന്നാവാൻ തീർമാനിച്ചാലേ അല്ലാഹു എനിക്ക് അതിനുള്ള വഴി ഒരുക്കി തരുള്ളൂ. ഞാൻ നന്നാവാൻ തീർമാനിച്ചില്ലെങ്കിൽ അല്ലാഹു വഴി ഒരുക്കി തരൂല. അല്ലാഹു എപ്പോഴാണ് വഴി ഒരുക്കി തരുന്നത്? ഞാൻ സ്വയം തീർമാനിക്കണം, എനിക്ക് നന്നാവണം. ഒരു ബോധം നമുക്ക് അങ്ങനെ വേണം. മനുഷ്യർക്ക് അങ്ങനെ കഴിയുന്ന ഏതുപോലെ മാതാവിന്റെ മുലപ്പാല് കുടിക്കുന്ന കുട്ടി 2 വർഷക്കാലം കുടിച്ചു, 2 വർഷം പൂർത്തിയായി, പിന്നെയും മുലപ്പാല് നിർത്തൂല. കുട്ടിക്ക് പിന്നെ മുലപ്പാലിന്റെ ആരസം അത് വിടാൻ കഴിയില്ല. എന്നാൽ ആ ഉമ്മ തീർമാനിച്ചാൽ, ഇന്ന് തീർമാനിക്കുന്ന നാളെ മുതൽ എന്റെ മകൻ എന്റെ മുലപ്പാല് കുടിക്കരുത്, 2 വർഷം പൂർത്തിയായല്ലോ എന്ന് വിളിച്ചു ആ കുട്ടിയുടെ മുലപ്പാലിന്റെ വായിൽ നിന്ന് തന്റെ വായിൽ നിന്ന് പിടിച്ചു മാറ്റിയാൽ പിന്നെ ജീവിതത്തിൽ ആ കുട്ടി പിന്നെ മുലപ്പാലിലേക്ക് വരൂല. അങ്ങനെ ഒരു തീർമാനം എടുക്കാൻ കഴിയണം. അങ്ങനത്തെ ഒരു തീർമാനം നമുക്ക് തെറ്റിൽ നിന്ന് പിന്മാറാൻ വേണ്ടി എടുക്കാൻ കഴിയണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ എന്ന് ചൊല്ലി ആമീന്റെ ബർക്കത്തുകൊണ്ട് അല്ലാഹു തആല സാധിപ്പിച്ചു തരട്ടെ. ഇനിയും നമ്മൾ തെറ്റ് ചെയ്താൽ എന്റെ മുഅ്മിനീങ്ങളെ, നമ്മൾ കുറെ തെറ്റ് ചെയ്യാം, മറ്റവന്റെ തെറ്റ് വെച്ചെടുക്കാം. അവിടെയാണ് പ്രയാസം. നമ്മൾ കുറെ തെറ്റ് ചെയ്തത് ശരിയാണ്, പക്ഷെ മറ്റവന്റെ കുറെ തെറ്റുകൾ നമ്മൾ ചുമരില്ല. അതെന്തിനാണ് നമുക്ക് അത് ഒഴിവാക്കിക്കൂടെ? മുഅ്മിനീങ്ങളെ, എന്തിനാണ് മറ്റവന്റെ കുറ്റം നാം പറയുന്നത്? എന്തിനാണ് മറ്റവന്റെ പച്ചറച്ച് നാം തിന്നുന്നത്? നമുക്ക് നമ്മളെ കുറിച്ച് ചിന്തിച്ചുകൂടെ? നമ്മൾ തന്നെ എത്ര ഫോൾട്ടുകളുണ്ട്, ക്രൈതുകളുണ്ട്, എത്ര പോരായ്മകളുണ്ട്. ഞാൻ എന്നെ ചിന്തിക്കാം. അല്ലാഹു പറഞ്ഞത്, നീ നിന്നെ കാത്തോ പോരാ, വഅഹ്ലീക്കും നിന്റെ അഹ്ലിനെ കാക്കണേ, നിന്റെ മക്കളെ നീ കാക്കണേ, നിന്റെ ഭാര്യയെ നീ കാക്കണേ. അവരുടെ ചോദ്യങ്ങളൊക്കെ നിന്നോടുണ്ടാകുന്നതാണ്. അവരെ നീ കാക്കണേ, നരകത്തിലേക്ക് കാക്കണമെന്ന് അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. എന്റെ സന്താനന്റെ എന്റെ ഭാര്യയും ശ്രദ്ധിക്കാനല്ലേ? അത് ഞാൻ ശ്രദ്ധിക്കുന്നില്ലല്ലോ. അതുകൊണ്ടാണ് എന്റെ മുഅ്മിനീങ്ങളെ, നാം ഈ പ്രയാസത്തിലേക്ക് ചെന്നപ്പെടാനുള്ള കാരണം അതിൽ നിന്ന് മാറി ചിന്തിക്കാൻ എന്റെ ഈ പ്രവാസനം എനിക്കും നിങ്ങൾക്കും ഒരു കാരണമാകട്ടെ. ഇത് പരലോകത്തിലേക്കുള്ള യാത്രയാണ്, ദുനിയാവല്ല. ദുനിയാവിനെ വലിച്ചെറിഞ്ഞോ, ദുനിയാവ് നാറുന്നതായിരിക്കുന്ന ചത്തുപോയതായ ആട്ടുമുട്ടിയേക്കാൾ മോശമാണെന്ന് പ്രവാചകർ പഠിപ്പിച്ചില്ലേ? അതുകൊണ്ടല്ലേ അല്ലാഹുവിന്റെ മഹത്തുക്കളൊക്കെ ഈ ദുനിയാവിനൊരു വിലയും അവർ കൽപ്പിച്ചില്ലല്ലോ. അവർ ദുനിയാവിനെ വലിച്ചെറിഞ്ഞല്ലേ? മഹാനായ കാളമ്പാട് ഉസ്താദ് അല്ലാഹുവിന്റെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. ആരാണ് ആ മഹാനെന്നറിയുമോ? ആ മഹാനുഭാവനിക്കതാ സ്വന്തമായൊരു വാഹനം വാങ്ങിക്കൊടുക്കാൻ വേണ്ടി ഒരാചാര് കടന്നു വന്നു. മഹാനായ ഉസ്താദ് അവർക്ക് മുൻപ് ഒരു വാഹനം കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ ആ താക്കോല് തിരിച്ചു കൊടുത്തുകൊണ്ട് മഹാനായ കാളമ്പാട് ഉസ്താദ് പറഞ്ഞതെന്താ? മാലി വലി ദുനിയാ മാ
أنا إلا كراقب استظل تحت شجرة. 1400 വർഷങ്ങൾക്ക് മുമ്പ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ എന്താണ് അല്ലാഹു റസൂൽ പറഞ്ഞത്? സ്വഹാബ, എനിക്കും ഈ ദുനിയാവിന് എന്ത് ബന്ധമാണ്? ഈ ദുനിയാവിനും എനിക്കും എന്ത് ബന്ധമാണ്? ഈ ദുനിയാവിൽ വയ്യാത്രക്കാരനെ പോലെയല്ലേ അന്വേഷിക്കുന്നത്? വിശ്രമത്തിന് വേണ്ടി മരിച്ചുവെട്ടിലിറങ്ങിയതുപോലെ ഒരു വിശ്രമമല്ലാണ്ട് വേറെന്താണ്? ഈ വിശ്രമം കഴിഞ്ഞാൽ ഇവിടെ നിങ്ങോട്ട് യാത്ര പോകേണ്ടതല്ലേ എന്ന് പറഞ്ഞ ആ ഒരു സ്വഭാവമല്ലേ മഹാനായ കാളമ്പാട് ഉസ്താദെന്ന് കാണാൻ കഴിഞ്ഞത്? അത് തിരസ്കരിച്ചില്ലേ? എനിക്കെന്തിനാണ് അധിക വാഹനത്തിന്റെ ആവശ്യമില്ല, എനിക്കത് ഓട്ടാൻ അറിയില്ല, ഞാൻ ബസ്സിൽ പോയിക്കൊള്ളാം, എനിക്കിപ്പോൾ ആരോഗ്യമുണ്ട്, കൂടുതലായി യാത്ര ചെയ്യാനും എനിക്കില്ല, അതുകൊണ്ട് എനിക്ക് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തിരസ്കരിച്ചില്ലേ? അവർ ദുനിയാവിന്റെ വാഹനങ്ങളെ കുറിച്ചില്ല, ദുനിയാവിന്റെ സ്ഥാനമാനങ്ങളെ കുറിച്ചില്ല, അവർ ദുനിയാവിന് ആഖിറത്തിലേക്ക് വേണ്ടി നീങ്ങി വെച്ചവരാ. من المؤمنين أنفسهم وأموالهم بأن لهم الجنة. അല്ലാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞില്ലേ, നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്തറാ മിനൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾ അവൻ വാങ്ങി. എന്തിനെ വാങ്ങി? അൻഫുസുഹും, അവർക്കുള്ള ശരീരത്തെ വാങ്ങി, വ അംവാലുഹും, അവർക്കുള്ള സമ്പത്തുകളെ വാങ്ങി. എന്നിട്ട് എന്തിനാണ് അല്ലാഹു വാങ്ങുന്നത്? ബിഅന്ന ലഹുൽ ജന്ന, പകരം നിങ്ങൾക്ക് ഞാൻ സ്വർഗ്ഗം തരാം, നിങ്ങൾക്കുള്ള ശരീരം എനിക്ക് തരൂ, നിങ്ങൾക്കുള്ള സമ്പത്ത് എനിക്ക് തരൂ, എന്നാൽ പകരം നിങ്ങൾക്ക് സ്വർഗ്ഗം തരാം. പകരം സ്വർഗ്ഗം തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് അല്ലാഹു മുഅ്മിനായ മനുഷ്യനിൽ നിന്ന് അവന്റെ സമ്പത്തിനെയും അവന്റെ നഫ്സിനെയും അല്ലാഹു തആല വാങ്ങില്ലേ? മഹാനായ അബൂ ദുജാന റളിയല്ലാഹു അൻഹു ഉഹുദിന്റെ തലേന്ന് രാത്രിയിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ കയ്യിൽ വാളെടുത്തുകൊണ്ട് ചോദിച്ചില്ലേ, ആരാണ് ഈ വാളിന് ഇതിന്റെ ഹക്കനുസരിച്ചുകൊണ്ട് പിടിക്കാൻ ധൈര്യമുള്ളവർ ആരാണെന്ന് ചോദിച്ചപ്പോൾ ആരും മനങ്ങുന്നില്ല. സദസ്സിൽ ആയിരക്കണക്കിന് സ്വഹാബത്തുണ്ട്. ആരും മുന്നോട്ട് വരാത്ത സമയത്ത് അബൂ ദുജാന ഓടി വന്നുകൊണ്ട് പറഞ്ഞില്ലേ, അല്ലാഹുവിന്റെ റസൂലേ, ഞാൻ ആ വാളെന്റെ ഹക്കനുസരിച്ചുകൊണ്ട് പിടിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു വന്നപ്പോൾ ആ വാളെടുത്തുകൊണ്ട് അബൂ ദുജാനന്റെ കയ്യിലേക്ക് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അബൂ ദുജാന ആ വാള് കിട്ടതായ സന്തോഷത്തോടുകൂടി ഒന്ന് തുള്ളിച്ചാടിക്കൊണ്ട് ആ ഉഹുദിലേക്ക് പോകുന്ന രംഗം കണ്ടപ്പോൾ അഷ്റഫുൽ ഖൽഖ് വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ഈ അഹങ്കാരം യുദ്ധത്തിൽ ജായിസാണ്, അല്ലാത്ത സമയത്ത് ഈ അഹങ്കാരം പറ്റില്ല. എന്തിനാണ് അഹങ്കരിച്ചത്? ഈ വാള് കൊണ്ട് ഞാൻ യുദ്ധം ചെയ്തുകൊണ്ട് അല്ലാഹുവിന് വേണ്ടി എന്നെ എനിക്ക് സമർപ്പിക്കാമല്ലോ. അതാണ് അവരെ ആവേശം, അതാണ് അവരെ സന്തോഷം. മഹാനായ അബൂ ദുജാന റളിയല്ലാഹു അൻഹു തന്റെ തോളിലുണ്ടായിരിക്കുന്ന ഒരു തുണികഷ്ണം അങ്ങ് വലിച്ചെടുക്കുന്നു. ഒരു ചുവന്നതായ തുണികഷ്ണം എടുത്തുകൊണ്ട് അത് നെറ്റിത്തലത്തിൽ അങ്ങ് വലിച്ചു കെട്ടിക്കൊണ്ട് മഹാനായ അബൂ ദുജാന പറഞ്ഞു, ആരുണ്ടോ എന്ന് നേരിടാൻ ധൈര്യമുള്ളവൻ കടന്നുവാ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ അബൂ ദുജാന റളിയല്ലാഹു അൻഹു ഉഹുദിലേക്ക് ഓടുകയാണ്. ഉഹുദിൽ ഓടിക്കൊണ്ട് എത്രയോ നൂറുകണക്കിന് ശത്രുക്കളെ വെട്ടി വീഴ്ത്തി വീഴുന്ന സമയത്ത് അതാ പെട്ടെന്നൊരു ശത്രു വന്നുകൊണ്ട് മഹാനായ അബൂ ദുജാന ആഞ്ഞാഞ്ഞ് വെട്ടുകയാണ്. എഴുപതില്ലാതെ മുറികളേറ്റുകൊണ്ട് മഹാനായ അബൂ ദുജാന റബ്ബിലേക്ക് മടങ്ങുകയാണ്. ഇന്നല്ലാഹ അസ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുൽ ജന്ന. ഉഹുദിന്റെ സുഹദാക്കളെ വിളിച്ചു പറഞ്ഞില്ലേ, ഉഹുദിന്റെ മറ്റേ ഭാഗത്തിൽ കൂടി താഴ്വരയിൽ കൂടി ഞങ്ങൾ ഗീതാ സ്വർഗത്തിന്റെ വാസന അടിച്ചു വീശുന്നുണ്ടെന്ന് പറഞ്ഞു ഈ ലോകത്തോട് വിട പറഞ്ഞു പോയവരാണ്. അവർ അല്ലാഹുവിന് വേണ്ടി ശരീരം സമർപ്പിച്ചവരാണ്, സമ്പത്തുകൾ സമർപ്പിച്ചവരാണ്. അതാണ് മുഅ്മിനീങ്ങള്. അവർ ശാശ്വതമായ ജീവിതത്തെ തിരഞ്ഞെടുക്കുകയാണ്, നശ്വരമായ ജീവിതത്തെ വലിച്ചെറിഞ്ഞില്ലേ. ഇത് കേവലം സ്വഹാബത്തിന്റെ കഥകൾ മാത്രമല്ല, ഞാൻ പറഞ്ഞു വന്ന മഹത്വങ്ങൾ നിങ്ങൾ എടുത്തു നോക്ക്. അവർ അല്ലാഹുവിന് വേണ്ടി സമർപ്പിച്ചവരാണ്. മഹാനായ ആനക്കര കോയക്കുട്ടി ഉസ്താദ് എന്ന് പറയുന്ന ഒരു മഹാന നിങ്ങൾ കേട്ടില്ലേ? ഈ അടുത്ത് മരിച്ചുപോയ മഹാനാ
തന്റെ വീട് പോയി പരിശോധിച്ചപ്പോൾ നമുക്കൊക്കെ അറിയാതെ യാഥാർത്ഥ്യമല്ലേ, ആ മഹാൻ സ്വന്തം വീട്ടിന്റെ ഒരു മുറിയിൽ ഖബർ കുറിച്ചു വെച്ചുകൊണ്ടാണ് ആ മഹാൻ സമസ്തയുടെ പ്രസിഡന്റ് ആകുന്നത്. അധികാരത്തിലേക്ക് വരുമ്പോ ഖബർ കുറിച്ചിട്ടാ. എന്തിനാണ്? ഈ അധികാരം ശാശ്വതമല്ല, ഈ ഖബറാണ് ശാശ്വതം. അവർക്കറിയാം ഈ അധികാരം ശാശ്വതമല്ല, ഇത് ഇന്നില്ലെങ്കിൽ നാളെ പോകും, ഈ ഖബറാണ് ശാശ്വതം. അതോർക്കാൻ, അത് മറക്കാതിരിക്കാൻ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചെയ്തില്ലേ, ഒരാളെ ശമ്പളം കൊടുത്ത് നിശ്ചയിച്ച എന്തിനാണ്? അയാളുടെ ഡ്യൂട്ടി എന്താണ്? അയാൾക്ക് എന്തിനാണ് ശമ്പളം കൊടുക്കുന്നത്? അയാൾ ചെയ്യേണ്ടത് ഉമറേ നീ മരിക്കും, ഉമറേ നീ മരിക്കും, ഉമറേ നീ മരിക്കും എന്നോർക്കാൻ വേണ്ടിയാണ്, ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ്. മരണത്തെ കുറിച്ച് ശാശ്വത ജീവിതത്തിലേക്കുള്ളതായ യാത്രയെ കുറിച്ച് ഓർമ്മപ്പെടുത്താൻ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ശമ്പളം കൊടുത്തുകൊണ്ട് ഒരാളെ നിശ്ചയിക്കുകയാണ്. ശമ്പളം കൊടുത്ത ഒരാളെ നിശ്ചയിച്ചു. അവസാനം ഒരു ദിവസം മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്റെ താടിയിലേക്ക് നോക്കുന്ന സമയത്ത് ചില താടികളൊക്കെ വെളുത്തിരുന്നു, നരച്ചിരുന്നു. അന്ന് ആ കൂലിക്കാരനെ വിളിച്ചുകൊണ്ട് അവന് ശമ്പളം കണക്കാക്കി കൊടുത്തുകൊണ്ട് പറഞ്ഞു, നീ പോയിക്കൊന്നു പറഞ്ഞു. അവൻ ചോദിച്ചു, നീ വേണ്ടേ? എന്ന് നിന്റെ ആവശ്യമില്ല. എന്തുകൊണ്ട്? എന്റെ മരണത്തെ കുറിച്ച് ഓർമ്മപ്പെടുത്താൻ എന്റെ മുഖത്തിന്റെ താടികൾ വെളുത്തിരിക്കുന്നു, ഉറപ്പിക്കല്ലേ. എന്ന് പ്രവാചകർ ചോദിച്ചിട്ടുണ്ട്. ഈ നിര എന്ന് പറയുന്നത് അതെന്റെ പ്രകാശമാണ്, അതെന്റെ പ്രകാശമാണ്. ആ പ്രകാശത്തെ നാറുകൊണ്ട് അല്ലാഹു തആല കരിക്കില്ല. അതിനെ ബഹുമാനിച്ചാൽ, അതിനാദരിച്ചാൽ, ഈ നിരയെ ആദരിക്കാൻ കഴിയണം, നിരയെ ബഹുമാനിക്കാൻ കഴിയണം. നിര വന്നപ്പോ കറുപ്പാക്കലല്ല, അത് ഇസ്ലാം അനുവദിക്കുന്നില്ല, തെറ്റാണത്, പാപമാണ്. ഉളു സയ്യാകോ കുളി സയ്യാവെന്ന് വേറെ മസലയും പഠിക്കേണ്ടതുണ്ട് അല്ലെ? ഉളുവും കുളി ശരിയാവില്ല. ഉളുവും കുളി ശരിയാവാത്തായിരിക്കുന്ന ചില കളറുകളാണ് പുറത്തതെങ്കിൽ നിസ്കരിച്ച നിസ്കാരം ശരിയാവില്ല. നിസ്കാരം സഹിയായില്ലെങ്കിൽ നിസ്കാരമില്ലാത്തവന്റെ കൂട്ടത്തെ പരലോകത്ത് നിർമ്മിച്ചുകൊണ്ടും നമ്മളെ കാട്ടട്ടെ. അതുകൊണ്ട് എന്തിനാ കറുപ്പിക്കുന്നത്? വെളുത്ത് കണ്ടാലെന്താ? എന്ത് കുറവാ? യുദ്ധത്തിന് വേണ്ടി മാത്രം കറുപ്പിക്കാനാ. എല്ലാ സമയത്ത് എന്തിനാ ഈ കറുത്തതിലേക്ക് ഈ വെളുത്തതിനെ കറുപ്പിക്കുന്നത്? തെറ്റല്ലേ? അത് പാപമല്ലേ? ഹറാമല്ലേ? അല്ലാഹു നിഷേധിച്ചതല്ലേ? പ്രവാചകൻ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമല്ലേ? അതെന്തിനാണ് നമ്മൾ ചെയ്യുന്നത്? പിന്നെയും ഇനി എത്ര കറുപ്പിച്ചാലും സമയായാൽ അല്ലാഹു തആല പിടിക്കണം. അല്ലാഹു അങ്ങനെയല്ലേ പറഞ്ഞത്? നീ എത്ര കറുപ്പിച്ചാലും സമയമായ അല്ലാഹു പിടിക്കും. ആ പിടിക്കുമെന്ന് ഉറപ്പുള്ളവൻ പിന്നെ എന്തിനാണ് വെറുതെ കറുപ്പിച്ചുകൊണ്ട് ഒരു ഹറാം ചെയ്തുകൊണ്ട് പഠിച്ചവരിലേക്ക് മടങ്ങണോ? ഒരു ഹറാം, ഒരു തെറ്റ് ചെയ്തുകൊണ്ട് പഠിച്ചവരിലേക്ക് മടങ്ങണോ? ചിന്തിച്ചാൽ മതി. നമ്മൾ അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കാം. എന്തിനാണ് ഈ പാപങ്ങളൊക്കെ ചെയ്തുകൊണ്ട് പഠിച്ചവനിലേക്ക് മടങ്ങുന്നത്? അറിയാതെ തെറ്റുകൾ വന്നേക്കാം, അതൊക്കെ അല്ലാഹു പുറത്തുവരും. അല്ലാഹു പുറത്തുവരട്ടെ. മനുഷ്യനാണ്, തെറ്റുകൾ വരാം. പക്ഷെ ആ തെറ്റുകൾ പിന്നെയും ആ തെറ്റിൽ തന്നെ നിൽക്കുന്ന ശരിയല്ല. അതൊക്കെ ഒഴിവാക്കാം, അതൊക്കെ ഒഴിവാക്കി നന്മയിലേക്ക് വരാം, പരലോകത്തേക്ക് വേണ്ടി ഒരുങ്ങാം, ആഖിറത്തിലേക്ക് വേണ്ടി ഒരുക്കങ്ങൾ നടത്താം. അതാണ് എന്റെ സഹോദരന്മാരെ നാം ചിന്തിക്കേണ്ടത്. ഈ ദുനിയാവിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ടതാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആയിഷ റളിയല്ലാഹു തആല ചോദിച്ചില്ലേ, അല്ലാഹുവിന്റെ റസൂലേ, നാളെ പരലോകത്ത് ശുഹദാക്കളുണ്ടല്ലോ, രക്തസാക്ഷികളുണ്ടല്ലോ, ഹംദത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹുവിനെ പോലെ എല്ലാം പടച്ചവന് വേണ്ടി സമർപ്പിച്ചവർ, അവർക്ക് അല്ലാഹു പരലോകത്ത് ഉന്നതമായ പദവി കൊടുക്കുമ്പോ അവരെ കൂടെ എത്തുന്ന ആരെങ്കിലും ഉണ്ടോ? ഈ സമുദായത്തിലുള്ള ഉമ്മത്തിന് വിട്ട ആരെങ്കിലും ആ ഉന്നതമായ പദവിയിലേക്ക് എത്താൻ ഭാഗ്യം ലഭിച്ചവരുണ്ടോ എന്ന് ചോദിച്ചപ്പോ ആരാണ് നബി? അവർ ദിവസത്തിൽ 20 തവണ ശാശ്വത ജീവിതത്തെ കുറിച്ച് ഓർക്കുന്നവരാരാണ്? നശ്വരമായ ജീവിതത്തെയല്ല. നമ്മൾ ജീവിതം മുഴുവൻ ഓർക്കുന്ന നശ്വരമായ ജീവിതമാണ് അല്ലെ? കച്ചവടമാണ് നമ്മുടെ ചിന്തയിലുള്ളത്, ബിസിനസ്സാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്. ഇവിടുത്തെ നഷ്ടങ്ങളാണ്, ഇവിടുത്തെ ലാഭങ്ങളാണ്, ഇവിടുത്തെ പട്ടിണികളാണ്, ഇവിടുത്തേതായ ആനന്ദങ്ങളാണ്. അതെല്ലാം അല്ലാഹു റസൂൽ പറയുന്നത് ശാശ്വതമായ ജീവിതത്തെ കുറിച്ച് ആർക്കാണ് ഓർക്കാൻ കഴിയുന്നത്? എത്ര തവണ? ദിവസത്തിൽ 20 പ്രാവശ്യം, കേവലം 20 വട്ടം ശാശ്വത ജീവിതത്തെ ഒരാൾക്ക് ഓർക്കാൻ കഴിഞ്ഞാൽ അല്ലാഹു തആല നാളെ മഹ്ശറയിൽ മഹാനായ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ ഒരുമിച്ച് കൂടുന്നതാണ്. മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ ഒരുമിച്ച് കൂട്ടുന്നതാണ്. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ അല്ലാഹു തആല ഒരുമിച്ച് കൂട്ടുന്നതാണ്. അതിനെന്താണ് വേണ്ടത്? മയ്യദ്കുറുൽ മൗത ബിൽ യൗമി വൽ ലൈല 20 മർറ, 20
24 മണിക്കൂറിലായി 20 തവണയെങ്കിലും ശാശ്വത ജീവിതത്തെ കുറിച്ച് ഓർക്കാൻ കഴിയുമോ? പരലോകത്തെ കുറിച്ച് ഓർക്കാൻ കഴിയുമോ? ഖബറിനെ കുറിച്ച് ഓർക്കാൻ കഴിയുമോ? മീസാനെ കുറിച്ച് ഓർക്കാൻ കഴിയുമോ? സിറാത്തിനെ കുറിച്ച് ഓർക്കാൻ കഴിയുമോ? മഹ്ശറയെ കുറിച്ച് ഓർക്കാൻ കഴിയുമോ? വിചാരണയെ കുറിച്ച് ഓർക്കാൻ കഴിയുമോ? മരണത്തെ കുറിച്ച് ഓർക്കാൻ കഴിയുമോ? അവനിക്ക് ശുഹദാഇന്റെ കൂടെ നാളെ പരലോകത്തിൽ ഒരുമിച്ച് കൂടാമെന്ന് ആയിഷ റളിയല്ലാഹു അൻഹയുടെ ചോദ്യത്തിന് മറുപടിയായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്റെ സഹോദരനെ ഞാൻ ചുരുക്കുകയാണ്. സമയം അതിക്രമിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഞാൻ എന്നോട് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത് ശാശ്വതമായ ജീവിതത്തിലേക്ക് വേണ്ടി വരുന്ന നമ്മൾ തയ്യാറാണോ? ആലോചിക്കണ്ടേ മുഅ്മിനീങ്ങള്? എപ്പോഴാണ് നമ്മുടെ മരണം വരിക? ആർക്കും പറയാൻ കഴിയാത്തത് കൊണ്ട് ഞാൻ അതിന് ഒരുങ്ങിയിട്ടുണ്ടോ? എന്റെ ഒരുക്കങ്ങളൊക്കെ ശരിയുണ്ടോ എന്ന് ചിന്തിക്കണ്ടേ? വിദേശത്തേക്ക് പോകുന്ന മനുഷ്യനാണ്. തിങ്കളാഴ്ചയാണ് അവനിക്ക് ടിക്കറ്റ്. എന്നാൽ ആഴ്ചകൾക്ക് മുമ്പ് തന്നെ അവനെല്ലാം റെഡി ചെയ്യുന്നില്ലേ? യാത്രക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായോ എന്തൊക്കെ ബാക്കിയുണ്ടെന്ന് അവൻ ഇടയ്ക്കിടയ്ക്ക് പരിശോധിക്കുമല്ലോ. എന്തിനാണ് വിദേശ യാത്രക്കാണ്? എന്നാൽ ഒരിക്കലേ ജഗത്തെയും ജഡത്തെയും തിരിഞ്ഞു നാം തിരിക്കണം. വിസമ്മതങ്ങൾ ഒന്നുമേ ഫലപ്പെടാ തിരിച്ചു പിന്നെ വന്നിടാത്ത യാത്രയാണ്. അതാകയാൽ കരത്തിലുള്ളതൊക്കെ നാം അതിർത്തിയിൽ ത്യജിക്കണം. ഇഹത്തിലെ സുഖം യശസ്സും അഭിജാത്യവും വഹിച്ചു കൊണ്ടുപോകയില്ല. മർച്ചണന്റെ യാത്രയിൽ അഹന്ത കൊണ്ടെടുപ്പപ്പെട്ട് പുണ്യമൊന്നു തായി മഹത്വരും പ്രയോജനം പരത്തിനും വരുത്തിനും. തിങ്കളാഴ്ചയാണ് സൗദിയിലേക്കുള്ള ടിക്കറ്റ് ഉറപ്പിച്ചിരിക്കുന്നു. എന്നാൽ തിരിച്ചു വരാനുള്ള യാത്ര, തിരിച്ചു വരാനില്ലാത്ത യാത്ര ഒരിക്കലും ഇനി ആരെയും കാണില്ല. മക്കളെ കാണില്ല, ഭാര്യയെ കാണില്ല, കുടുംബത്തെ കാണൂല, കൂട്ടുകാരെ കാണൂല, ഇഷ്ടക്കാരെ കാണൂല, തന്റെ വീട്ടിൽ വന്നിരിക്കാൻ കഴിയില്ല. ഒരിക്കലും തിരിച്ചു വരാത്ത യാത്രയുണ്ട്. എപ്പോഴാണ് നിന്റെ ടിക്കറ്റ്? അടുത്ത സെക്കൻഡിലാണ് അതിന്റെ ടിക്കറ്റ് ഉറപ്പിച്ചു വെച്ചിരിക്കുന്നത്. ഒരുക്കങ്ങളോ പൂർത്തിയായിട്ടില്ല. ആ ഒരുക്കമാണ് പൂർത്തീകരിക്കേണ്ടത്. മുഅ്മിനീങ്ങള്, ആ ഒരുക്കത്തിന്റെ തയ്യാറെടുപ്പുകളാണ് നമ്മളിൽ വേണ്ടത്. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചിന്തിച്ചതുപോലെ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചിന്തിച്ചതുപോലെ, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ചിന്തിച്ചതുപോലെ, അലി കറമല്ലാഹു വജ്ഹു തങ്ങൾ അവരൊക്കെ ചിന്തിച്ചതുപോലെ, അവരൊക്കെ ഒരുങ്ങിയതുപോലെ എനിക്കും നിങ്ങൾക്കും ഒരുങ്ങാൻ കഴിയുമോ? സാധ്യമല്ല. എന്തുകൊണ്ടെന്നാ ഈ നശ്വരമായ ലോകത്തിന്റെ അവസാന ഘട്ടത്തിലാണല്ലോ, ഫിത്നകളൊക്കെ നിറഞ്ഞു കിടക്കുന്ന കാലഘട്ടത്തിലാണല്ലോ ഞാനും നിങ്ങളും ജീവിക്കുന്നത്. മുഅ്മിനീങ്ങളെ, എന്നാലും എന്നോട് നിങ്ങളോട് ഓർമ്മപ്പെടുത്തട്ടെ, ഹറാമുകളിൽ നിന്ന് മാറി നിൽക്കാൻ നാം ശ്രമം നടത്തണേ. മാറി നിൽക്കാൻ കഴിയുമോ? കഴിയില്ലേ? അത് വേറെയാണ്. മാറി നിൽക്കാനുള്ള ശ്രമങ്ങളും നമ്മുടെ ഭാഗത്തുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. ഗീബത്തുകൾ പറയൽ ഹറാമല്ലേ? നമീമത്ത് പറയൽ ഹറാമല്ലേ? കളവ് പറയൽ ഹറാമല്ലേ? വഞ്ചന നടത്തൽ ഹറാമല്ലേ? പരിഹസിക്കൽ ഹറാമല്ലേ? മനുഷ്യനെ ഇകഴ്ത്തൽ ഹറാമല്ലേ? അഹങ്കാരം നടത്തൽ ഹറാമല്ലേ? ഇങ്ങനെയുള്ള ഹറാമുകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനുള്ള ശ്രമങ്ങളും നിങ്ങള് നമുക്ക് നടത്താൻ കഴിയുമോ? എന്നാൽ അല്ലാഹുവിൽ നമുക്ക് വിജയിക്കാമല്ലോ. ആ ഒരു ശ്രമമെങ്കിലും നടത്താൻ എന്റെ മുഅ്മിനീങ്ങളെ ഞാനും നിങ്ങളും തയ്യാറാവണ്ടേ? കാരണം എന്റെ യാത്രക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടില്ലല്ലോ. എപ്പോഴാണ് നമ്മൾ അവസാനിക്കുന്നത്? ഏത് സെക്കൻഡിലും നമ്മുടെ റൂഹ് അല്ലാഹു പിടിക്കാം എന്ന ചിന്തയോട് കൂടെ എല്ലാ തെറ്റുകളും ഒഴിവായ നിങ്ങൾ അല്ലാഹു തആല സ്വീകരിക്കണമെങ്കിൽ അതിന്റെ ഷർത്തുകൾപ്പെട്ട ഷർത്താണല്ലോ. ഹക്കുകളെന്ന് ഒഴിവാവണം പറഞ്ഞാൽ കടം വാങ്ങൽ തിരിച്ചു കൊടുക്കണമെന്ന് മാത്രമാണോ? ഒരിക്കലുമല്ല. കടം തിരിച്ചു കൊടുത്തില്ലെങ്കിലോ നമ്മുടെ സ്വത്തുണ്ടെങ്കിൽ മക്കൾ ഒരുപക്ഷെ ഏറ്റെടുത്തു കൊള്ളേക്കാം. അല്ലെ, നിങ്ങൾ ആലോചിച്ചു നോക്ക്. എനിക്ക് സ്വത്തുണ്ടെങ്കിൽ ഞാൻ വാങ്ങിയ കടം എന്റെ മക്കൾ കൊടുത്തേക്കും. അവർ കൊടുത്താൽ അല്ലാഹു തആല രക്ഷപ്പെടുത്തൂലേ? അല്ലാഹു രക്ഷപ്പെടുത്തുമെന്ന കാര്യം ഉറപ്പല്ലേ? എന്റെ സ്വത്തിൽ നിന്ന് ഓഹരി ചെയ്യുന്നതിന് മുമ്പ് ആദ്യമായി നിറവേറ്റുന്ന കടമാണ്. ആ കടം മക്കൾ കൊടുത്തു കിട്ടുമല്ലോ.
അതേ സമയത്ത് മറ്റൊരു മനുഷ്യനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലോ പ്രയാസപ്പെടുത്തിയിട്ടുണ്ടെങ്കിലോ എന്റെ സഹോദര, ആ കടമ എങ്ങനെയാണ് തീർക്കുന്നത്? അതാർക്കാണ് തീർക്കാൻ കഴിയുക? അതുകൊണ്ട് അതിൽ നിന്ന് വഴിമാറിയുമുണ്ട്. നസൂഹായ തൗബ ചെയ്തിട്ടല്ലാതെ രാത്രി കിടന്നിറങ്ങല്ല. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഒരു നസൂഹായ തൗബ ആവശ്യമുണ്ട്. എന്തിനാണെന്നറിയുമോ? രാത്രി കിടന്നിറങ്ങിയ മനുഷ്യൻ രാവിലെ നിൽക്കുമ്പോൾ മയ്യത്താകാൻ സാധ്യതയുണ്ടോ? അതുകൊണ്ടല്ലോ വസിയത്ത് വരെ എഴുതി വെച്ചു. തലയുടെ അടിഭാഗത്ത് വസിയത്തുകൾ എഴുതി വെച്ചുകൊണ്ട് ആരോടൊക്കെ ബാധ്യതകളുണ്ട്, കടങ്ങളുണ്ട്, എല്ലാം എഴുതി വെച്ചുകൊണ്ടാണ് മോമിനായ മനുഷ്യൻ കിടന്നിറങ്ങുക. എന്തുകൊണ്ടെന്നാൽ അവനിക്കറിയാം ഈ വഴക്കുമോ ഇതൊരു മരണത്തിന് തുല്യമാണ്. ഇതൊരു പക്ഷേ എന്റെ അവസാനത്തെ വറക്കാകാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഉറങ്ങിക്കിടക്കുന്ന മനുഷ്യന്റെ ആത്മാവിന് അള്ളാഹു വലിച്ചെടുക്കുന്നുണ്ടല്ലോ. ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് റൂഹ് താര വലിച്ചെടുക്കുന്നുണ്ട്. ആ റൂഹത ആകാശലോകത്തിൽ സഞ്ചരിക്കുമെന്നും മരിച്ചുപോയുടെ റൂഹുമായി സഞ്ചരിക്കുമെന്നും അവരുമായി കണ്ടുമുട്ടി സംസാരിക്കുമെന്നവരെ അള്ളാഹുവിന്റെ മഹത്വങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹദീസുകളിൽ വന്ന കാര്യമാണ്. ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് കിടക്കുന്നില്ല. അങ്ങനെ പോയതായ റൂഹിനെ അള്ളാഹു തിരിച്ചു കൊണ്ടുവരാൻ ഉദ്ദേശിച്ചാൽ മാത്രമേ തിരിച്ചു കൊണ്ടുവരികയുള്ളൂ. അല്ലെങ്കിൽ അല്ലാഹു തആല കൊണ്ടുപോയ റൂഹ് സമയമെത്തി കഴിഞ്ഞാൽ രണ്ടാമത് തിരിച്ചു കൊണ്ടുവരില്ല. അതുകൊണ്ടല്ലേ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഒരു മുഅ്മിനായ മനുഷ്യൻ പറയാനുണ്ടല്ലോ, ബിസ്മിക റബ്ബി വലഅതു ജംബി വബിക അർഫഹ ഇന്നം സഫ നഫ്സി ഫർഹംഹാ വഇൻ അർസൽതഹാ ഫഹ്ഫദ്ഹാ ബിമാ തഹ്ഫദു ബിഹി ഇബാദക സ്സാലിഹീൻ. അല്ലാഹുവേ, ഞാനിതാ ഉറങ്ങാൻ വേണ്ടി കിടക്കുന്നു. നിന്റെ നാമം കൊണ്ട് ഞാനിതാ ഉറങ്ങാൻ വേണ്ടി കിടക്കുന്നു. ഞാൻ ഉറങ്ങിയ സമയത്ത് എന്റെ ആത്മാവിനെ നീ പിടിക്കുമല്ല. ആ ആത്മാവിനെ പിടിച്ചുകൊണ്ട് നീ എങ്ങാനും തിരിച്ചു തന്നില്ലെങ്കിൽ നീ അതിനോട് കരുണ ചെയ്യണയല്ല. എന്റെ കാരുണ്യം നീ വർഷിപ്പിക്കണയല്ല. ഇനി പക്ഷേ നീ തിരിച്ചു തന്നാലോ അല്ലാഹുവേ, തിരിച്ചു തന്നാലോ നീ അതിനെ സ്വാലിഹീങ്ങളെ ആത്മാവിനെ കാക്കുന്നത് പോലെ കാരണയല്ല. എന്നൊരു മുഅ്മിനായ മനുഷ്യൻ കിടക്കുന്ന സമയത്ത് പറയുന്നു. അവൻ ഉറങ്ങുന്നെന്ന് എഴുന്നേറ്റാൽ, ഉറങ്ങുന്നെന്ന് ഇശാറത്ത് വന്നാൽ പറയാൻ പഠിപ്പിച്ചൊരു വാചകമുണ്ടല്ലോ, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൽ ബഅസ വന്നശൂർ. സദഹിക്കാൻ മാത്രമല്ല, ഉറങ്ങുമെന്ന് എപ്പോഴാണ് എഴുന്നേൽക്കുന്നത് ആ സമയത്ത് പറയൽ സുന്നത്താണല്ലോ. പടച്ചവനെ, സർവസ്തുതിയും ഞാൻ ഒരുത്തനിക്കാണ്. എങ്ങനെയുള്ള പടച്ചവനാണ് അവൻ? എന്നെ മരിപ്പിച്ചതിന്റെ ശേഷം എന്നെ ഹയാത്താക്കിയവനാ എന്ന് പറയൽ സുന്നത്താണല്ലോ. ഇത് പഠിപ്പിക്കുന്ന എന്താണ്? സാക്ഷാത്തൊരു മരണത്തുമായി ബന്ധപ്പെട്ടതാണ് ഉറങ്ങുക എന്നുള്ളത്. അതുകൊണ്ട് ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട്, എല്ലാവർക്കും പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവരുടെയും പൊരുത്തം വാങ്ങിക്കൊണ്ടല്ലാതെ നിങ്ങൾ കിടന്നിറങ്ങല്ല. എന്നാൽ അങ്ങനെ പൊരുത്തപ്പെടിച്ചുകൊണ്ട് കിടന്നിറങ്ങാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശാശ്വത സൗഭാഗ്യം നേടാം. നശ്വരമായ ജീവിതത്തെ ശാശ്വതമായ ജീവിതത്തിലേക്ക് വേണ്ടി നിങ്ങൾ സമർപ്പിക്കുക. അവരാണ് വിജയിച്ചവർ, അവർക്ക് വിജയമുണ്ട്. ഇടയ്ക്ക് വെച്ചൊരു കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ. നാം ഏതായാലും മരിക്കുമെന്ന കാര്യം ഉറപ്പാണല്ലോ. മരിച്ച് കബറിൽ കൊണ്ടുപോയി വെച്ച സമയത്ത് നമുക്കൂടെ ഒരു കൂട്ടാളി വേണ്ടേ? ഒരാളെങ്കിൽ നമുക്ക് കബറിൽ വേണ്ടേ? ആരാണ് കബറിലേക്ക് വരുന്നത്? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു ഹദീസുണ്ട്. സൂറത്തുൽ മുൽക്ക് എല്ലാ ദിവസവും മഗ്രിബിന്റെയും ഇശാഇന്റെ ഇടയിൽ ഒരാളെ പാരായണം ചെയ്താൽ ഒരു ദിവസം ചെയ്താൽ പോരാ. എല്ലാ ദിവസവും സൂറത്തുൽ
മുൽക്ക് പാരായണം ചെയ്താൽ ആ സൂറത്തുൽ മുൽക്ക് ഖബറിലേക്ക് നമ്മളെ കൂടെ വരുന്നതാണ്. എന്റെ ഉമ്മമാർ കേൾക്കണേ, എന്റെ സഹോദരന്മാർ കേൾക്കണേ, എന്റെ സഹോദരന്മാർ കേൾക്കണേ. പാരായണം ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ പോയി ആരംഭിക്കണേ. എന്തുകൊണ്ടെന്നാൽ നമുക്ക് ഖബറിലേക്ക് ഒരു കൂട്ടാളിയായിട്ടാണ് പ്രവാചകർ പഠിപ്പിച്ചത്. ആ ഖുർആൻ ഖബറിലേക്ക് വരുമല്ലോ. അതുകൊണ്ടല്ലേ സൂറത്തുൽ മുൽക്കിനെ കുറിച്ചുകൊണ്ട് അത് മനുഷ്യനെ രക്ഷപ്പെടുത്തുന്നതാണ്. ഏതുപോലെ എന്നറിയുമോ? ഖബറിലേക്ക് മലക്കുകൾ ചോദ്യം ചെയ്യാൻ വേണ്ടി വരുന്ന സമയത്ത് സൂറത്തുൽ മുൽക്ക് അവിടെ വരുമെന്നും ആ സൂറത്തുൽ മുൽക്ക് അവിടെ വന്നുകൊണ്ട് മലക്കുകളോട് ചോദിക്കും, നിങ്ങളാരാണ്? ആ സമയത്ത് അവർ പറയും, ഞങ്ങൾ മുൻകറിന് ഖബറാണ്, ഫത്താനുൽ ഖബറാണ്, ഖബറിന്റെ നാശകാരികളാണ്. അല്ലാഹു നാളെ ഖബറിലേക്ക് വരുന്നവരെ ചോദ്യം ചെയ്യാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട മലക്കുകളാണ് ഞങ്ങള്. അതുകൊണ്ട് ഈ മനുഷ്യനെ ചോദ്യം ചെയ്യാൻ വേണ്ടി വന്നതാണ്. ആ സമയത്ത് സൂറത്തുൽ മുൽക്ക് ആ മലക്കുകളോട് തിരിച്ചു പറയും, ഇവൻ എന്റെ ആളാണ്, ഒരക്ഷരം പോലും മുണ്ടിക്കൂടാ, സംസാരിക്കാതെ തിരിഞ്ഞു പോകണമെന്ന് മലക്കുകളോട് സൂറത്തുൽ മുൽക്ക് വിളിച്ചു പറയുമെന്ന്. ആ സമയത്തതാ മലക്കുകൾ പറയും, ഞങ്ങൾ വിടൂല, റബ്ബാണ് ഞങ്ങളെ പറഞ്ഞു പറയുമ്പോൾ സൂറത്തുൽ മുൽക്ക് അല്ലാഹുവിനോട് പറഞ്ഞ ഞാൻ പറയുമ്പോ, പടച്ചവനെ അല്ലാഹുവേ, എന്നെ ഇഷ്ടപ്പെട്ടവരാണിവൻ, എന്നെ പാരായണം ചെയ്തവനാണെന്ന്, എന്നെ പാരായണം ചെയ്ത മനുഷ്യനാണ് ഇവിടെ കിടക്കുന്നത്, എന്നെ ഇഷ്ടപ്പെട്ടവനാണ് ഞാൻ. എന്റെ ഖുർആനിലുള്ള ഒരു സൂറത്താണല്ലോ, എന്റെ കലാമാണല്ലോ അല്ലാഹുവേ. അതുകൊണ്ട് എന്റെ ഇഷ്ടക്കാരന് ശഫാഅത്ത് ചെയ്യാനുള്ള അധികാരം എനിക്ക് തരുന്നില്ലെങ്കിൽ എന്റെ ഖുർആനിൽ നിന്ന് എന്നെ മായ്ച്ചു കളയണേ എന്ന് അല്ലാഹുവോട് സൂറത്തുൽ മുൽക്ക് പറയുമെന്ന് അല്ലാഹുവിന്റെ മഹത്വം രേഖപ്പെടുത്തിയതാണ്. മുഅ്മിനീങ്ങളെ, അത്രത്തോളം അധികാരം അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആനിനുണ്ട്. അങ്ങനെ നമ്മൾ രക്ഷപ്പെടുത്താൻ വേണ്ടി ഖബറിലേക്ക് വരുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. കൃത്യമായി പാരായണം ചെയ്യാൻ മറന്നുപോകല്ലേ മുഅ്മിനീങ്ങളെ. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പടച്ചവൻ നമുക്ക് നിത്യമായ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്തുകൊണ്ട് അതിന്റെ പുണ്യം കരസ്ഥമാക്കാൻ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഞാൻ ചുരുക്കുകയാണ്. ആ നിലക്ക് എല്ലാ തെറ്റുകളിൽ നിന്ന് വഴിമാറിയുകൊണ്ട് ശാശ്വതമായ സൗഭാഗ്യത്തിന് വേണ്ടിയുള്ള യാത്രക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്താനാണ് ഈ ദുനിയാവിൽ അല്ലാഹു തആല നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അം ഹബ്സിബതും അന്നമാ ഖലഖനാകും അബസാ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. അല്ലാഹു തആല തന്നെ ചോദിച്ചല്ലേ, അം ഹസിബതും അന്നമാ ഖലഖനാകും അബസാ, ഓ മനുഷ്യാ, നിന്നെ വെറുതെയാണ് സൃഷ്ടിച്ചതെന്ന് നീ എങ്ങാനും വിചാരിച്ചു പോയോ? വഅന്നകും ലാ തുർജഊൻ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. എന്നിലേക്ക് നിങ്ങളെ മടക്കപ്പെടുമെന്നുള്ള ചിന്ത നിങ്ങൾക്കില്ലേ? നിങ്ങളെ വെറുതെ ഇവിടെ പടച്ചു വെച്ചതാണെന്ന് നിങ്ങൾ ഓർത്തു പോകല്ല. നിങ്ങളൊക്കെ എന്നിലേക്ക് മടക്കപ്പെടുന്നവരാണ്. ആ കാര്യം നിങ്ങൾക്ക് സദാസമയത്തും ഓർമ്മ വേണമെന്ന നിലക്കാണ് റബ്ബ് നമ്മളോട് താക്കീത് ചെയ്യുന്നത്. അതുകൊണ്ട് എന്റെ സഹോദര, പരലോകത്തിന് വേണ്ടി, ശാസ്ത്ര ജീവിതത്തിന് വേണ്ടി എത്ര അമൽ ചെയ്തിട്ടുണ്ടെന്ന് ഒന്ന് രാത്രിയിൽ ഏതുപോലെ സ്വർണ്ണക്കടക്കാരനെ കണ്ടില്ലേ? അവൻ മഗ്‌രിബിന്റെ സമയത്ത് ആ ഷട്ടർ ഒന്ന് വലിക്കുന്നു, അത് ഫുള്ളായിട്ട് വലിക്കുന്നില്ല, അല്പം വലിച്ചു വെച്ചുകൊണ്ട് ആളെന്ന ഉള്ളിലേക്ക് പ്രവേശിക്കാത്ത രീതിയിൽ അവൻ അവന്റേതായ ആൾക്കാരെ വിളിച്ചിരുത്തുകൊണ്ട് അന്നത്തെ ഒരു കണക്കെടുക്കുന്നുണ്ട്. ഇതുപോലെ രാത്രിയിൽ കടന്നിറങ്ങാൻ വേണ്ടി വിരിപ്പിലേക്ക് പോയാൽ ഒരു 5 മിനിറ്റ് സമയം അവിടെ കിടന്നുകൊണ്ട് എന്റെ സഹോദര, ഒന്ന് ഞാൻ എത്ര അമൽ ചെയ്തു, എത്ര സൽക്കർമ്മങ്ങൾ ചെയ്തു, എത്ര പാവങ്ങൾ ചെയ്തു, എത്ര നന്മ ചെയ്തു, എത്ര തിന്മ ചെയ്തു, ഒരു കണക്കെടുക്കാൻ എന്റെ സഹോദര സഹോദരി എനിക്കും നിങ്ങൾക്ക് സാധിക്കുമോ? എന്നാൽ പിറ്റേ ദിവസം നമുക്ക് തിരുത്താൻ കഴിയുന്നതാണ്. കച്ചവടക്കാരൻ അവനിക്ക് സംഭവിച്ച നഷ്ടത്തിന്റെ കാര്യം നോക്കുമ്പോൾ നാളെ എനിക്ക് ലാഭിക്കണമെന്ന് ചിന്തിച്ചതുപോലെ തിന്മകൾ ഓരോന്നായി ഓർമ്മ വന്നാൽ നാളെ നന്മ ചെയ്തുകൊണ്ട് എനിക്ക്
എനിക്ക് ശാശ്വത സൗഭാഗ്യത്തിലേക്ക് വേണ്ടിയുള്ള വഴികൾ ക്ലിയറാക്കണമെന്ന് അവൻ ചിന്തിക്കാണ്ടിരിക്കില്ല. അതുകൊണ്ട് ഹാസിബോ അൻഫുസകും ഖബല അൻ തുഹാസബൂ. അല്ലാഹുവിന്റെ വിചാരണയ്ക്ക് മുമ്പ് സ്വന്തമായ ഒരു വിചാരണ നടത്തി ശാശ്വതമായ സൗഭാഗ്യത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ചെയ്യാൻ അർഹമും റാഹിമായ റബ്ബ് നമ്മളെ തുണക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു. ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. മുഹമ്മദ് വഅലാ ആലി സയ്യിദനാ മുഹമ്മദ്. അർഹമും റാഹിമായ അല്ലാഹുവേ, ഞങ്ങളുടെ സദസ്സിനെ നീ കബൂലാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഇവിടെ ഈ കൂട്ടു സിയാറത്തിന് വേണ്ടി ആഴ്ചകളോളം മാസങ്ങളോളമായി ഇതിന് വേണ്ടി ഓടി നടക്കുന്നവർ, ആഴ്ചകളുമായി ഇതിന് വേണ്ടി കഷ്ടപ്പെടുന്നവർ, ഇതിന് വേണ്ടി അധ്വാനിച്ചവർ, സഹായിച്ചവർ, സഹകരിച്ചവർ, പടച്ചവനെ ഇതിന്റെ അവസാനം വരെ ഇതിന് വേണ്ടി ഒരുപാട് ആൾക്കാർ ഇതിന് വേണ്ടി ഓടി നടക്കുന്നുണ്ട്, കഷ്ടപ്പെടുന്നുണ്ട്, അധ്വാനിക്കുന്നുണ്ട്. പടച്ചവനെ, ഇതിനാരെല്ലാം ഏതെല്ലാം നിലക്ക് സഹായിക്കുന്നുണ്ട്, സഹകരിക്കുന്നുണ്ടോ, ഇതൊന്ന് നല്ല നിലക്ക് നടത്തി കിട്ടാൻ വേണ്ടി ഇതിന് നേതൃത്വം കൊടുക്കുന്നവരുണ്ട്. പടച്ചവനെ, അവർക്കെല്ലാം ഖൈറും ബറക്കത്തും സലാമത്തും നൽകണമല്ല, റാഹത്ത് നൽകണമല്ല, അവരെല്ലാ പ്രയാസങ്ങളും തീർത്തു കൊടുക്കണമല്ല. അല്ലാഹുവോട് ഉദ്ദേശിക്കുന്ന ഈ കൂട്ടുകൂടാത്ത് വളരെ ഭംഗിയാനക്ക് പൂർത്തിയാക്കി കൊടുക്കണമല്ല. അല്ലാഹുവോ, അതുവഴി പല വിജയം നേടുന്നവർ അവരെയും ഞങ്ങളെയും ഉൾപ്പെടുത്തണ റഹ്മാനെ. അല്ലാഹുവോ, ഇവിടെ ഈ പരിപാടി തുടങ്ങിയവർ ഇതിന്റെ അവസാനം വരെ ഈ പരിപാടി ഭംഗിയാക്കാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുന്ന ഇതിന് സഹകരിക്കുന്ന ആണുങ്ങൾ, പെണ്ണുങ്ങൾ, ചെറിയവർ, വലിയവർ, അല്ലാഹു അവർക്ക് നീ ഖൈറും ബറക്കത്തും ചൊരിഞ്ഞു കൊടുക്കണമല്ല. അവരുടെ രോഗങ്ങളൊക്കെ നീ ശുദ്ധയാക്കി കൊടുക്കണമല്ല. അർഹമും റാഹിമായ രാജസംഘാര മടുക്കൽ ജബ്ബാറാണ് അല്ലാഹു. ഇവിടെ സംഭാവന നൽകിയവർക്കുള്ള കോശങ്ങൾ നമുക്കറിയാമല്ല പടച്ചവനോ. ഇവിടെ സംഭാവന നൽകിയവരും കൊണ്ട് വസീതികൾ പടരുമെന്ന് പടച്ചവനോ. അവരുടെ ഹലാലായ മുറാദുകളെ നീ ഹാസിലാക്കി കൊടുക്കണമല്ല. പ്രയാസങ്ങളൊക്കെ അകറ്റണമല്ല, രോഗങ്ങളൊക്കെ ശുദ്ധയാക്കി കൊടുക്കണമല്ല. അവരിന്ന് മരിച്ചുപോയവർക്കുള്ള കബറുകളെ വിശാലമാക്കി കൊടുക്കണമല്ല. അവർക്ക് പാപമോചനം കൊടുക്കുന്ന അനുഗ്രഹിക്കണ റഹ്മാനെ. അർഹമും റാഹിമായ രാജസംഘാര മലിക്കൽ ജബ്ബാറാണ് അല്ലാഹുവേ. ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഭാര്യ മക്കൾ, ഞങ്ങളുടെ സഹോദര സഹോദരന്മാർ, ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങൾ, ഞങ്ങളുടെ ഉസ്താദന്മാർ, ശിഷ്യന്മാർ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, ഞങ്ങളെ സഹായിച്ചവർ, സ്നേഹിച്ചവർ, ഞങ്ങളുമായി ബന്ധമുള്ളവർ, ഞങ്ങൾക്ക് ഭക്ഷണങ്ങൾ തന്നവർ, ഞങ്ങളെ പലതരക്കും സഹായിച്ചവർ, ഇവിടെയുള്ള പള്ളികൾ, മദ്രസകൾ, അതുപോലെ ഞങ്ങൾക്കുള്ള സ്ഥാപനങ്ങളെ സഹായിക്കുന്നവർ, സ്നേഹിക്കുന്ന സഹകരിക്കുന്ന നാട്ടിലുള്ള വിദേശത്തുള്ളവരുണ്ട് പടച്ചവനെ. എത്രയോ പ്രവാസികളുണ്ട് പടച്ചവനെ. അല്ലാഹുവേ, അവർക്കും നിങ്ങൾക്കുമുള്ള എല്ലാ രോഗങ്ങളും ശുദ്ധയാക്കണമല്ല. ആഫിയത്ത് കൊണ്ട് ആരോഗ്യം കൊണ്ട് അനുഗ്രഹിക്കണമല്ല. മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണമല്ല, മാരാജാതികളെ തൊട്ട് കാക്കണമല്ല, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന് കാക്കണമല്ല, ശത്രുക്കളുടെ ശബ്ദം നിന്ന് കാക്കണമല്ല, പിശാചിന്റെ ശബ്ദം നിന്ന് കാക്കണമല്ല, സാഹിര്യങ്ങൾക്കുള്ള സുഖം നിന്ന് കാക്കണമല്ല, ക്യാൻസർ, ഓഡിസ് പോലെയുള്ള രോഗങ്ങളെ തൊട്ട് കാക്കണമല്ല. അത്തരം രോഗങ്ങൾക്കുള്ള അണുക്കൾ എവിടെ ശരീരത്തിൽ ഒളിച്ചു കിടക്കുന്നുണ്ടെങ്കിൽ നീ അത് കരിച്ചു കളയണമല്ല. അത്തരം രോഗങ്ങളെ കൊണ്ട് പരീക്ഷിക്കല്ലേ റഹ്മാനെ. ദാരിദ്ര്യങ്ങളെ കൊണ്ട് പരീക്ഷിക്കല്ലേ റഹ്മാനെ. അല്ലാഹുവേ, അവർക്കും ഞങ്ങൾക്കുമുള്ള ജോലിയിലും കച്ചവടത്തിലും കൃഷിയിലും ഏർപ്പാടിലും ബർക്കത്ത് നൽകണമല്ല, ഖൈറ് നൽകണമല്ല. കടമിൽ നിന്ന്, ഹക്കുകളിൽ നിന്ന്, ഹക്കടപാട് ഒഴിവാക്കണമല്ല. കടം വാക്കി വെച്ച് മരിപ്പിക്കല്ലേ റഹ്മാനെ. ഹക്കടപാട് ഒഴിവാക്കാതെ മരിപ്പിക്കല്ലേ റഹ്മാനെ. അല്ലാഹുവേ, നസുഹായ തൗബക്കുള്ള അവസരം തരണയല്ല. മരണത്തിന് മുമ്പായ നസുഹായ തൗബ ജീവിതമടങ്ങാനുള്ള അവസരം നീ ഒരുക്കി തരണയല്ല. അല്ലാഹുവേ, ഞങ്ങൾക്കും അവർക്കുമുള്ള ഹലാലായ മുറാദുകളെ ഹാസിലാക്കണയല്ല. അല്ലാഹുവേ, വീട് പണി തുടങ്ങി വെച്ചവർക്കുള്ള വീട് പണി പെട്ടെന്ന് പൂർത്തീകരിച്ചു കൊടുക്കണമല്ല. വീടില്ലാത്തവർക്ക് അനുയോജ്യമായ വീടുണ്ടാക്കി താമസിക്കാറുള്ള വരിഞ്ഞ് തുറന്നു കൊടുക്കണമല്ല. വിവാഹപ്രായമറ്റ പെൺമക്കൾ, സഹോദരിമാർ, അതുപോലെ അവരെ കുത്തിച്ചേക്കാൻ വേണ്ടി ഒരുങ്ങി വരക്കണമല്ല. അവർക്ക് എളുപ്പത്തിൽ പൂർത്തീകരിച്ചു കൊടുക്കണമല്ല. അവർ ഉദ്ദേശിക്കുന്ന കല്യാണം സന്തോഷത്തിലും
റാഹത്തിനും മാറ്റി കൊടുക്കണമല്ല. വിവാഹപ്രായമറ്റ പെൺകുട്ടികൾക്ക് അനുയോജ്യമായ ഗുണകളനി കൊടുക്കണമല്ല. എളുപ്പത്തിന് സാധിപ്പിച്ചു കൊടുക്കണമല്ല. അല്ലാഹുവേ, ദാമ്പത്യ ജീവിതത്തിൽ പ്രയാസം അനുഭവിക്കുന്നവരുണ്ടല്ല, അവർക്കുള്ള ദാമ്പത്യ ജീവിത സന്തോഷത്തിനും റാഹത്തിനുമാക്കി കൊടുക്കണമല്ല. മക്കളില്ലാത്തവർക്ക് സാലിഹായ മക്കളനി കൊടുക്കണമല്ല. ഞങ്ങൾക്കും അവർക്ക് തന്ന മക്കളനി സാലിഹങ്ങളാക്കണമല്ല, അനുസരണയുള്ള മക്കളാക്കണമല്ല. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ റഹ്മാനേ. അർഹമർ-റഹീമായ അല്ലാഹുവേ, നിങ്ങളുടെ മക്കളെയും നിങ്ങളുടെ മുതഅല്ലിമീങ്ങളെയും നാഫിയായ ഇൽമു കൊടുത്തുകൊണ്ട് അനുഗ്രഹിക്കണമല്ല. അവരുടെ വളർച്ച കണ്ട് സന്തോഷിക്കാനും പഠിച്ചവനെ ഞങ്ങൾ മരിച്ചാൽ ഞങ്ങൾ ഓർക്കാനും ഞങ്ങൾക്ക് വേണ്ടി ഖുർആൻ ഓതാൻ പറ്റുന്നവരാൽ അവരെ നീ ആക്കി തീർക്കണേ റഹ്മാനേ, നീ ആക്കി തീർക്കണേ റഹ്മാനേ. അർഹമർ-റഹീമായ രാജസയ്യിദായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, എണ്ണി പറയാൻ ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട് പഠിച്ചവനെ. എല്ലാം നിനക്കറിയാമല്ല പഠിച്ചവനെ. ആവശ്യമുള്ള സമയത്ത് നീ നിറവേറ്റി തരണമല്ല. അല്ലാഹുവേ, നാടിനെ ഇസ്സത്തുള്ള നാടാക്കണമല്ല. അല്ലാഹുവേ, നാട്ടിലേക്ക് നിന്റെ റഹ്മത്തും നിന്റെ ബർക്കത്തും നീ ചൊരിയണേ റഹ്മാനേ. അർഹമർ-റഹീമായ അല്ലാഹ്, എത്രയോ മഹത്തുക്കളാൽ അനുഗ്രഹിക്കപ്പെട്ട ഈ നാടിന്റെ പുണ്യം നീ എന്ന് നിലനിർത്തണേ റഹ്മാനേ. ആ പുണ്യം ആ മദത് ഞങ്ങൾക്ക് ഞങ്ങളെ കുടുംബത്തിന് നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, ഇവിടെയുള്ള മദ്രസകൾ അതിന്റെ പഠിപ്പിക്കുന്ന ഉസ്താദമാർ നേതൃത്വം കൊടുക്കുന്നവർ അല്ലാഹുവേ, ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് ഉയർത്തണയല്ല. കുറച്ചവനെ തുച്ഛമായ ശമ്പളത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന അധ്യാപകന്മാർ അവർക്കുള്ള എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കണമല്ല. അവർക്ക് നീ ഖൈർ നൽകണമല്ല. ഇവിടെയുള്ള ദർസുകളെ നീ അഭിവൃദ്ധി കൊടുക്കണേ റഹ്മാനേ. അർഹമർ-റഹീമായ അല്ലാഹ്, അതിന് നേതൃത്വം കൊടുക്കുന്ന ഉസ്താദന്മാർക്ക് ആഫിയത്തും ആരോഗ്യവും സുഖത്തും നൽകണേ അനുഗ്രഹിക്കണേ റഹ്മാനേ. ഈ മഹല്ലത്തിനും ഈ ഉറൂസിനും അതുപോലെ ഇവിടെയുള്ള ദീനിയായ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവർക്ക് നീ കരുത്ത് നൽകണമല്ല, ആഫിയത്ത് നൽകണമല്ല. അല്ലാഹുവേ, നാട്ടിലുള്ള എല്ലാ ദീനി സ്ഥാപനങ്ങളും മഹാനായ സയ്യിദവരുടെ സ്ഥാപനത്തിൽ നീ ഉയർച്ചയിലേക്ക് ഉയർത്തണമല്ല. അത് കണ്ട് സന്തോഷിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ റഹ്മാനേ. അർഹമർ-റഹീമായ രാജസയ്യിദായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, അതിനാരൊക്കെ സഹായിക്കുന്നുണ്ടോ നീ അവരെ സഹായിക്കണേ. അതിനാരൊക്കെ സ്നേഹിക്കുന്നുണ്ടോ നീ അവരെ സ്നേഹിക്കണേ. അവരെ പ്രയാസങ്ങളൊക്കെ ദൂരീകരിക്കണമല്ല. അർഹമർ-റഹീമായ രാജസയ്യിദായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, ജീവിക്കുന്ന കാലമത്രയും ഇസ്സത്തോടെ ഔറസോടെ ജീവിച്ചു പഠിച്ചവനെ മരിക്കുന്നതിന് മുമ്പ് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും നിർവഹിച്ചു എന്റെ ഹബീബിന്റെ ചാരത്ത് ചെന്നുകൊണ്ട് സലാത്തും സലാമും പറയാനും അവിടെ വെച്ച് പൊട്ടി കരഞ്ഞുകൊണ്ട് കണ്ണുനീരൊലിപ്പിക്കാൻ നീ അവസരം തരണമല്ല, ഭാഗ്യം തരണമല്ല. സാധുക്കളായ ഞങ്ങളുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും ചെയ്യണമല്ല. ഹിദായത്ത് കൊണ്ട് അനുഗ്രഹിക്കണമല്ല, ഈമാൻ കൊണ്ട് അനുഗ്രഹിക്കണമല്ല. നല്ലവരുടെ ലോകത്തോട് വിട പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അല്ലാഹുവേ, ഞങ്ങളെ ഫിത്നയിലും നാശത്തിലും വെളുത്തല്ലവല്ലോ. അർഹമർ-റഹീമായ അല്ലാഹ്, ഞങ്ങൾ നിന്ന് മരിച്ചുപോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഭാര്യ മക്കൾ, സഹോദരന്മാര്, കൂട്ടുകുടുംബങ്ങൾ, ഇഷ്ടക്കാര്, സ്നേഹിതന്മാര്, സഹായികൾ, ഞങ്ങളും ഞങ്ങൾക്കുള്ള സ്ഥാപനങ്ങളെ സഹായിച്ചവരിൽ പലരും മരിച്ചുപോയിട്ടുണ്ട്. വിളിച്ചവര് ഈ പള്ളിക്കാട്ടിൽ എത്രയോ ആയിരക്കണക്കിന് മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, ആണുങ്ങൾ, പെണ്ണുങ്ങൾ, ചെറിയവർ, വലിയവർ മരിച്ചു കിടക്കുന്നുണ്ടല്ലോ. അല്ലാഹുവേ, ഈ അടുത്തടുത്ത് മരിച്ചുപോയവരുണ്ടല്ലോ. ഞങ്ങളുടെ കൺമുമ്പിൽ കണ്ട് എത്രയോ സന്തോഷങ്ങൾ പറഞ്ഞ് ഇവിടുത്തെ അടോർച്ചാന പോലെയുള്ള എത്രയോ ആൾക്കാർ മരിച്ചുപോയി കബറിലാണല്ലോ. അവർക്ക് നീ മഗ്ഫിറത്ത് കൊടുക്കണമല്ല, അവരെ കബറുകളെ വിശാലമാക്കണമല്ല, അവരെ നീ സന്തോഷിപ്പിക്കണമല്ല. അർഹമർ-റഹീമായ അല്ലാഹുവേ, അവരെയും നിങ്ങളെയും നാളെ മഹ്ശറിൽ നിന്റെ ഹബീബിന്റെ ശഫാഅത്തിൽ ചേർക്കണമല്ല. ഹിസാബില്ലാതെ രക്ഷപ്പെടുന്ന മുഅ്മിനീങ്ങൾ ചേർക്കണമല്ല. നിന്റെ ഹബീബിന്റെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കുന്ന ഭാഗ്യവന്മാരിൽ അവരെയും നിങ്ങളെയും നീ പെടുത്തണമെന്നറിയില്ല. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി മരിക്കുന്ന മുത്തഖീങ്ങളിൽ അവരെയും നിങ്ങളെയും പെടുത്തണമല്ല. ആഖിറത്ത് നന്നാക്കണമല്ല.
പടച്ചവരെ ഞങ്ങൾക്ക് പലരോടും കടമയും കടപ്പാടുണ്ടല്ലോ, അത് തീർക്കാൻ അല്ലാതെ മറ്റൊന്നുമുള്ള പടച്ചവനെ ഞങ്ങൾ പഠിക്കുന്ന സമയത്തും പഠിപ്പിക്കുന്ന സമയത്തും ഈ പള്ളിയിൽ ജോലി ചെയ്യുന്ന സമയത്തും ഇന്നും ഈ സെക്കൻഡ് വരെ ഞങ്ങൾ എത്രയോ സ്നേഹിച്ചവരുണ്ടല്ലോ, ഞങ്ങളെ സഹായിച്ചവരുണ്ട് പടച്ചവനെ. അവർക്ക് തിരിച്ചു കൊടുക്കാൻ അല്ലാതെ മറ്റൊന്നുമില്ല. അർഹമറാഹിമായ ഞാനോട് പഠിക്കുന്ന സമയത്ത് എനിക്ക് 4.5 വർഷക്കാലം ഭക്ഷണം എന്ന അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന മനുഷ്യൻ ഈ അടുത്ത് മരിച്ചു പോയിട്ടുണ്ടല്ലോ. അദ്ദേഹത്തിന് സ്വർഗീയ ഭക്ഷണങ്ങൾ കൊടുക്കണമല്ല, സ്വർഗീയ പാനീയങ്ങൾ കൊടുക്കണമല്ല. തിരിച്ചു കൊടുക്കാൻ അല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്കില്ല പടച്ചവനെ. ഞങ്ങളെ സ്നേഹിച്ചവരെ നീ സ്നേഹിക്കണേ, ഞങ്ങളെ സഹായിച്ചവരെ നീ സഹായിക്കണമല്ല. അർഹമറാഹിമായ പടച്ചവനെ, നിന്റെ നിക്കാഹിന്റെ ലഭ്യത്ത് ഞങ്ങൾക്ക് നീ തരണമല്ല, ഇബാദത്തിന്റെ ലഭ്യത്ത് തരണമല്ല, ആഖിറത്ത് നന്നാക്കണമല്ല. ഞങ്ങൾ മരിക്കുന്ന സമയത്ത് നിങ്ങളുടെ മശായിഖന്മാരുടെ ആത്മീയമായ സാന്നിധ്യവും നിന്റെ ഹബീബിന്റെ തിരുഹൃദയത്തിൽ വെച്ചുകൊണ്ട് ഞങ്ങളെ റൂഹിനെ പിടിക്കണമല്ല. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊക്കെ ചൊല്ലി മരിക്കുന്ന നല്ലവരിൽ ഞങ്ങളെ പെടുത്തണമല്ല, ഞങ്ങളെ നല്ലവരിൽ പെടുത്തണമല്ല. ഞങ്ങളെ വാക്കുകളെ നന്നാക്കണമല്ല, ഞങ്ങളെ നോട്ടങ്ങളെ നന്നാക്കണമല്ല, ഞങ്ങളെ പ്രവർത്തനങ്ങളെ നന്നാക്കണമല്ല. ഞങ്ങളെ നീ ഏറ്റെടുക്കണമല്ല, ഞങ്ങളെ മക്കളെയും ഏറ്റെടുക്കണേ റഹ്മാനെ. മുസ്ലിം സമുദായത്തിനെ ഇസ്സത്തിലാക്കണമല്ല, മുസ്ലിമീങ്ങളെ ഐക്യത്തിലാക്കണമല്ല. മുസ്ലിമീങ്ങൾക്കും സമുദായത്തിനും സമൂഹത്തിനും ഗുണം ചെയ്യുന്നവരുടെ കയ്യിൽ നീ അധികാരം ഏൽപ്പിക്കണമല്ല. രാജ്യത്തിന്റെ അധികാരം സമൂഹത്തിന് ഗുണം ചെയ്യുന്നവരെ കയ്യിലാക്കണമല്ല. പടച്ചവനെ, ധിക്കാരികൾക്കുള്ള കയ്യിൽ നിന്ന് നീ അധികാരത്തെ ഊരിക്കളയണമല്ല. ഇസ്ലാമിന്റെ ശത്രുക്കളെ നീ പരാജിതരാക്കണമല്ല. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب. صلى الله عليه وسلم، صلى الله على محمد، صلى الله عليه وسلم، صلى الله على محمد، صلى الله عليه وسلم، وصلى الله على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.